Good afternoon to one and all. So I'm just taking you through the Zoom etiquettes for this NHM Echo sessions so that we do not miss on whatever talk is given by the expert. So just to go about, you entered your meeting ID and most of you have put your names with your PHC names. I would request whoever is joining in, they can put their along with the PHC name, their personal names also, so that it can get captured and later on it can be used by the NHM team to issue certificates so that we know who is attending from which PHC. In case you have forgotten to enter your personal name here, there is one more option here. When you go to a participant tab on your phones here, you will click on it, you will get go to your name. I'll just show you. So go to a participant tab in your phone or a laptop. You will go to your name. There is a rename option. Please put your name, then your PHC name so that it's better to capture for us. NHM team will help it better. In case you are unable to rename with your name, you can also put your name, email ID designation on the chat feature so that we can capture it from there. Whoever is attending these sessions, we would request individual people to write their names, email ID and send it to us on the chat feature. That's the first etiquette which we are expecting. Second is all those who have not joined in through audio, kindly when you join through the, after putting the meeting ID, this will come up on your laptop. So join with computer audio. Those who are joining through phones will get call in via device audio in Samsung or the other mobiles. In iPhone, it is called using internet audio. Please do connect to audio. Otherwise, you won't be able to hear whatever the expert is sharing with you guys. And you have a chat feature at the bottom of the screen. This is for desktop people. You can put your chat. I can see there are many people who are attending, more than two or three people in one PHC. Please put individual name, email ID so that we can capture all your data. And for those on phones, you have a chat feature. When you click on the more option here, go to chat to everyone. You can put your details there. So basic etiquette is please mute yourself when you're not speaking. There should be a red line across the mic button. And we will open up the question answer round post sir's presentation where you can ask your questions or you can put the questions in the chat also, which will be taken up during the discussion round. Position your camera well, and it is advisable to keep your cameras on most of the time so that sir can have an interactive session with all you guys rather than just speaking to a blank camera or something. Ensure that is adequate internet speed. Please keep your mobile phones on silent mode so that there is less of background disturbance. In case you have any questions, please put that on the chat feature. We will let the facilitator, we'll let Divya ma'am know and even the expert, Dr. Gujral sir, know that there are questions. Okay, thank you. These are the basic hope to have an interactive session. So good afternoon, everybody. So as usual, I think we'll have an informal discussion. നമ്മള് പഠിക്കോ ലീഗൽ കാര്യങ്ങൾ പറയുമ്പോഴേ വളരെ ഫോർമലായിട്ട് എ ബി സി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മൾ ഡോക്ടേഴ്സിന്റെ ഇടയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവയർനെസ് കുറവുള്ളതും എന്നാൽ ഏറ്റവും കൂടുതൽ അവയർനെസ് ആവശ്യമുള്ളതുമായിട്ടുള്ള ഒരു ഏരിയയാണ് ഈ മെഡിക്കൽ ലീഗൽ എക്സാമിനേഷൻസ്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിലെ ഒരു സംഭവം, ഞാൻ ആരെയും ഐ ഡോണ്ട് വാണ്ട് ടു ഹർട്ട് എനിബഡി പേഴ്സണലി, അതുകൊണ്ട് തന്നെ ആൾക്ക് ഏത് ഇതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു ഞങ്ങളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ഡിസ്കഷൻ ഉണ്ടായതാണ്. ഒരാളൊരു ഹിസ്റ്ററി ആയിട്ടൊരു പി എച്ച് സിയിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ഒരു ഡോക്ടർ അടുത്തേക്ക് വരുന്നു. ഡോക്ടർ അടുത്ത് വന്നിട്ട് അയാളൊരു ഇഞ്ചുറി പറ്റി, അതിനൊരു ഹിസ്റ്ററി പറയുന്നു, വീണതാണ്, അങ്ങനെ ആക്സിഡന്റലി പറ്റിയതാണെന്ന് പറയും. വൂൺ സർട്ടിഫിക്കറ്റ് എഴുതുന്നു. ഒരു നാല് ദിവസം കഴിയുമ്പോൾ അയാൾ വന്നിട്ട് പറയാണ് അതങ്ങനെയല്ല, അതൊരു ഒരു റോഡ് ട്രാഫിക് ആക്സിഡന്റ് ആയിരുന്നു, അല്ലെങ്കിൽ അസോൾട്ട് ആയിരുന്നു, ഒരു ഡിഫറെന്റ് ഹിസ്റ്ററി പറയുന്നു. സോ വാട്ട് ഷുഡ് ദ മെഡിക്കൽ ഓഫീസർ ഡു? അതായിരുന്നു ഒരു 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 സംശയം. അപ്പൊ പലരും പല പല അഭിപ്രായങ്ങൾ എഴുതി. ചിലർ പറഞ്ഞു അത് മാറ്റി എഴുതി കൊടുക്കണം, അത് തന്നെ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അവസാനം വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള, വളരെ സീനിയർ ആയിട്ടുള്ള ഒരാളുടെ ഒരു ഒപ്പീനിയൻ, അത് ആ ഡേറ്റിൽ വേറൊരു
സെയിം പേഴ്സണ് വേറൊരു ഓൺ സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കുക ഈ പറയുന്ന ഹിസ്റ്ററി അനുസരിച്ച്. ഞാൻ ആദ്യം ഒരു കറക്ഷൻ എഴുതി തുടങ്ങി അതിന്, പിന്നെ അത് നോക്കുമ്പോൾ അതൊരു പേഴ്സണൽ ഇതിലേക്ക് പോകണ്ടെന്ന് വെച്ചിട്ട് തൽക്കാലം അവിടെ നിർത്തി. എനിവേ, ഒരുപാട് കംപ്ലയിൻസ് ഉണ്ട്. ഹൈക്കോർട്ടിലെ മീറ്റിങ്ങിന് പോയാലും പലപ്പോഴും ആദ്യം പറയുക ഊൺ സർട്ടിഫിക്കറ്റ്സിലേക്ക് ഡെഫിഷ്യൻസീസിനെ പറ്റിയാണ്. അപ്പം നമ്മള് നമ്മളുടെ ഇടയ്ക്ക് ആദ്യം ഇത് പറയാനാണെങ്കിൽ ശരിക്കും ഞാൻ പലപ്പോഴും ഒരു ഒരു ദിവസം, ഒന്നര ദിവസം, രണ്ട് ദിവസം, ശരിക്കും മെഡിക്കൽ ലീഗൽ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു മൂന്ന് ദിവസത്തെ ഫുൾ ഡേ, മൂന്ന് ഫുൾ ഡേ വേണ്ട രീതിയിലുള്ള ട്രെയിനിങ് ആയിട്ടായിരുന്നു അന്ന് സിലബസ് ഒക്കെ ഉണ്ടാക്കി എല്ലാം കൊടുത്തിരുന്നത്. നമ്മൾ കുറെ വർഷങ്ങളായിട്ട് അവിടെ എസ് എച്ച് ആർ സി എന്നൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ എന്നാലും ഇപ്പോഴും പുതിയ ആൾക്കാർ ജോയിൻ ചെയ്യുന്നു, പിന്നെ എല്ലാവർക്കും ട്രെയിനിങ് കിട്ടുന്നില്ല. കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കുകളിൽ ഇതിന്റെ പ്രാക്ടിക്കൽ സൈഡ് പറയുന്നില്ല. ഓഫ്കോഴ്സ് തിയറി സൈഡ് എല്ലാം വളരെ ക്ലിയർ ആണ്, പക്ഷെ പ്രാക്ടിക്കൽ സൈഡ് പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ അതിന്റെ ഒരു ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതിന്റെ ലീഗൽ ആസ്പെക്ട്സ് പറയാനുണ്ട്, അതിലേക്കൊന്നും പോകാനുള്ള ഒരു ടൈം നമുക്കില്ലാത്തതുകൊണ്ട് വളരെ ബ്രീഫായിട്ട് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് അങ്ങ് പറഞ്ഞു പോവാന്ന് വിചാരിക്കുകയാണ്. ഐ തിങ്ക് ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹു ആർ വി എന്നുള്ളതാണ്. അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. നമ്മളെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് ഒരു ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആസ് ഫാർ ആസ് ദ ലോ ഇസ് കൺസേൺഡ്, ഇറ്റ് ഈസ് എ ക്ലിയർലി ഡിഫൈൻഡ് എൻറ്റിറ്റി. ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ആർ പി സിയിലെ സെക്ഷൻ 53 എക്സ്പ്ലനേഷൻ ബിയിൽ പറയുന്നുണ്ട്. ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ കൗൺസിൽ ആക്ടിന്റെ പ്രകാരമുള്ള ക്വാളിഫിക്കേഷൻസ് ഉള്ള ഏതെങ്കിലും ഒരു മെഡിക്കൽ കൗൺസിലില് പേര് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരാളാണ് രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ. നിയമത്തിന് ഡോക്ടർ എന്നോ സ്പെഷ്യലിസ്റ്റ് എന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതികളൊക്കെ ഒഫ്കോഴ്സ് ചില വളരെ എക്സെപ്ഷണൽ സിറ്റുവേഷൻസിൽ അങ്ങനെ വരുമായിരിക്കും. അല്ലാതെ ഉള്ളതിൽ രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ, അതാണ് നമ്മളുടെ എല്ലാവരുടെയും ഡെസിഗ്നേഷൻ. ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന, മുൻപ് ഏത് നിയമം എടുത്തു നോക്കിക്കഴിഞ്ഞാലും ആ നിയമത്തിലെ സെക്ഷനുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ആർ എം പി അല്ലെങ്കിൽ രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ എന്നുള്ള ആ ഒരൊറ്റ ഇത് മാത്രമേ എവിടെയും കാണുന്നുള്ളൂ. പിന്നീട് 2005 തുടങ്ങിയിട്ടാണ് കുറെ അമെൻമെന്റ്സ് വരാൻ തുടങ്ങിയത്. ആ അമെൻമെന്റ്സ് വരാൻ തുടങ്ങിക്കഴിഞ്ഞ കാലത്ത് ഗവൺമെന്റ് ഡോക്ടേഴ്സിന് കൂടുതൽ ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള, അതായത് ആദ്യം ചില എക്സാമിനേഷൻസ് ആദ്യം അപ്രോച്ച് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എക്സ്ക്ലൂസീവ്ലി അപ്രോച്ച് ചെയ്യേണ്ടത് ഗവൺമെന്റ് ഡോക്ടേഴ്സിനെ തന്നെയാണ് എന്നുള്ളത് വന്നു. ഒഫ്കോഴ്സ് ആദ്യമേ അതിലൊരു ഇതുണ്ടായിരുന്നു സി ആർ പി സിയിലെ പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യത്തിൽ മാത്രം. പോസ്റ്റ്മോർട്ടം അത് ഒരു വലിയ അവ്യക്തതയാണ്, പലയിടത്തും അത് തെറ്റിച്ച് ചെയ്യുന്നുണ്ട്. ശരിക്കും പറയുന്നത് എന്താ വെച്ചാൽ സെക്ഷൻ 174 പ്രകാരം പറയുന്നത് ദ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ഷാൽ ഫോർവേഡ് ദ ഡെഡ് ബോഡി ഫോർ പോസ്റ്റ്മോർട്ടം എക്സാമിനേഷൻ ടു എ രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ എംപ്ലോയിഡ് ബൈ ഗവൺമെന്റ് ഓർ അതർ പേഴ്സൺ അപ്പോയിന്റഡ് ബൈ ഗവൺമെന്റ് ഇൻ ദിസ് ബിഹാഫ് ഓർ സോറി സിവിൽ സർജൻ ഓർ രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ അപ്പോയിന്റഡ് ബൈ ഗവൺമെന്റ് ഇൻ ദിസ് ബിഹാഫ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പം അത് നമ്മളൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് ഇവിടെ അപ്പോയിന്റ്മെന്റ് ഗവൺമെന്റ് ഡയറക്ട് അപ്പോയിന്റ്മെന്റ് ഉള്ള രീതിയിലുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് കഴിയുന്നതും കോൺട്രാക്ട് ഡോക്ടേഴ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് നമ്മൾ ചെയ്യിക്കാതെ റെഗുലർ ഹാൻഡ്സിനെ കൊണ്ട് തന്നെ തന്നെ നിയമം ഉദ്ദേശിക്കുന്നത് അത് വളരെ ഗൗരവമുള്ള ഒരു പ്രക്രിയയാണ്. അപ്പൊ ആ രീതിയിൽ ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാം രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ ആയിരുന്നു. പക്ഷേ 2005 അമെൻമെന്റ്സ് വന്നതിന് ശേഷം ആദ്യം ചില മെഡിക്കൽ ലീഗൽ എക്സാമിനേഷൻസിൽ ആദ്യം ഒരു ഗവൺമെന്റ് ഡോക്ടർ അടുത്തേക്ക് കൊണ്ടില്ല. ആൻഡ് ഇഫ് ദ ഗവൺമെന്റ് ഡോക്ടർ ഇസ് നോട്ട് അവൈലബിൾ, ചില ഇതിൽ പറയുന്നുണ്ട് ഒരു ഏരിയ പറയുന്നുണ്ട് വിത്തിൻ 16 വിത്തിൻ എ ഡയമീറ്റർ ഓഫ് 16 kilometers ഇല്ല എങ്കിൽ നമ്മളൊരു പ്രൈവറ്റ് ഡോക്ടർ എടുത്ത് പോകാം എന്ന് പറയുന്നുണ്ട്. മറ്റ് ചിലതിൽ അങ്ങനെ കുറെ കാര്യങ്ങളിൽ വരുമ്പോൾ ഗവൺമെന്റ് ഡോക്ടർക്ക് ഒരു പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു ഒരു ആറ്റിറ്റ്യൂഡ് ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഒരു അപ്രോച്ച് വന്നിട്ടുണ്ട്. പക്ഷെ ബേസിക്കലി പറയുമ്പോൾ ഈ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ദോസ് എക്സാമിനേഷൻസ് വിച്ച് ആർ ബ്രോട്ട് വിത്ത് എ റിക്വസിഷൻ ഫ്രം ദി പോലീസ്, അതിന് മാത്രമാണ് ഈ സംഗതികൾ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അതായത് റിക്വസിഷൻ എന്ന് പറഞ്ഞാൽ ദാറ്റ് ഇസ് അനദർ തിങ് വിച്ച് വി ഷുഡ് അണ്ടർസ്റ്റാൻഡ്. വാട്ട് ഈസ് എ
requisition allengi what is the difference between a request and a requisition namukku police kondu vannitte oraala pidichu kondu vannitte oru drunkenness nadathanam allengil oru potency nadathanam ennu parinjittu nammalde adutha kondu varunathu aa tharunna paper it is a requisition it is not a request a requisition is a legally defined thing a requisition means a request made as per any of the existing statute nammal oru basic idea niyamathe pettiyulla oru basic idea venam niyamam nu parney kanyal nammal medical examination de purpose ne niyamam uddeshikkunnathu pradhanamayittu naalu karyangale aanu one constitution indian bharanagadana rendu statutes passed by legislature nammal niyamangalu niyamasabagalum parliamentum ellam pass aakkunna niyamangalu and rules framed by the executive aa ഗവൺമെന്റ് എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഗവൺമെന്റ് ചട്ടങ്ങൾ ഉണ്ടാക്കുന്നു ഈ ഇതിനെ സംബന്ധിച്ചിട്ട് സുപ്രീം കോടതിയോ അല്ലെങ്കിൽ ഹൈക്കോടതികളോ പറയുന്ന അഭിപ്രായങ്ങൾ അപ്പോൾ ഇതാണ് പ്രധാനമായിട്ട് മെഡിക്കോളജിക്കൽ എക്സാമിനേഷനെ സംബന്ധിച്ച് വരുന്ന നാല് കാര്യങ്ങൾ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തിനും എഗൈൻസ്റ്റ് ആയിട്ട് ഒരു നിയമവും ഉണ്ടാക്കാൻ പാടില്ല അങ്ങനെ ഉണ്ടെങ്കിൽ അത് ആ നിയമം വോയിഡ് ആണ് അത് ഒരിക്കലും നിലനിൽക്കുന്ന നിയമമല്ല ആ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതിനനുസരിച്ചിട്ട് മാത്രമേ ചട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ അപ്പൊ ഇതിൻ്റെ എല്ലാം കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്തെങ്കിലും ഇതുണ്ടോ തെറ്റുണ്ടോ എന്നുള്ളതെല്ലാം കോടതികൾ പല ഘട്ടങ്ങളിൽ പരിശോധിച്ചിട്ട് കൊടുക്കുന്ന നിർദ്ദേശങ്ങളുണ്ട് അപ്പൊ അവിടെ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് നടന്ന ഒരു പി ജി എക്സാമിന് എസ് എ ക്വസ്റ്റ്യൻ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു ജഡ്ജ്മെന്റിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഇവാലുവേറ്റ് ചെയ്ത് അതിന് അതിന്റെ അത് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ചെയ്യാന്നുള്ളതാണ് കേരളം ഒഴിച്ച് എനിക്ക് തോന്നുന്നു മറ്റുള്ള പല മിക്കവാറും നോർത്ത് ഇന്ത്യയിലൊക്കെ പോയപ്പോഴും അവരൊക്കെ കരിക്കുലത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ അവർ പഠിപ്പിക്കുന്ന ഒരു ജഡ്ജ്മെന്റ് ആണ് പക്ഷെ നമ്മളുടെ ഇവിടെ അൺഫോർച്ചുനേറ്റ്ലി അധികമായിട്ട് അത് പറഞ്ഞു കേൾക്കാറില്ല എന്നുവെച്ചാൽ അറ്റ്ലീസ്റ്റ് ഇപ്പോഴും പിന്നെ കുറച്ച് തുടങ്ങിയിട്ടുണ്ട് പക്ഷെ പഴയ കാലത്ത് പഠിച്ചിരിക്കുന്ന ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നില്ല അത് അത്രയ്ക്കൊരു ക്ലാസ്സിലൊരു ഇത് കിട്ടുന്നത് ഒരു പരമാനന്ദ് കട്ടാര വേഴ്സസ് യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന 1989 ജഡ്ജ്മെന്റ് ആണ് ഇറ്റ് ഈസ് ഓഫൻ റെഫേർഡ് ടു ആസ് ദി ക്ലാസിക്കൽ എക്സാമ്പിൾ ഓഫ് ജുഡീഷ്യൽ ആക്ടിവിസം അണ്ടർ ദി കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ഇന്ത്യൻ ഭരണഘടനയുടെ ഇതിലെ ജുഡീഷ്യൽ കീഴിലെ ജുഡീഷ്യൽ ആക്ടിവിസത്തിന്റെ ഏറ്റവും ഉദാഹരണമായിട്ട് ലോകം മുഴുവൻ ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു 10 ജഡ്ജ്മെന്റുകൾ എടുത്തു കഴിഞ്ഞാൽ സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റുകൾ എടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു മനുഷ്യ ഇത് ഒരു അല്ലെങ്കിൽ ഭരണഘടന അനുസരിച്ചിട്ടുള്ള അവകാശങ്ങളെ സംബന്ധിച്ചിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ജഡ്ജ്മെന്റിൽ ഒന്നാണ് അതില് അതിലൊരു ഹിസ്റ്ററിയും അറിഞ്ഞിരിക്കേണ്ടതാണ് ശരിക്കും ഒരു നോർത്ത് ഇന്ത്യയിൽ വെച്ചിട്ട് ഒരു ആക്സിഡന്റ് പറ്റുന്ന ഒരാൾക്ക് അയാളെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു അപ്പൊ പണ്ട് കാലം മുതലേ നമ്മുടെ നാട്ടിലുള്ള കൺസെപ്റ്റ് നിങ്ങൾക്കൊക്കെ അറിയാം ഒരാൾക്ക് പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ അയാളെ ട്രീറ്റ് ചെയ്യേണ്ടത് അതായത് ഒരു ഒരു ക്രിമിനൽ കേസ് വരാൻ സാധ്യതയുള്ളതാണെങ്കിൽ അതിൽ ചികിത്സിക്കേണ്ടത് ഗവൺമെന്റ് ആശുപത്രിയിലാണ് ഗവൺമെന്റ് ഡോക്ടർ സർട്ടിഫിക്കറ്റിനാണ് കുറച്ച് ബലം കൂടുതൽ അപ്പോൾ കോടതിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ വെല്ല കിട്ടുക ഗവൺമെന്റ് ഡോക്ടർ സർട്ടിഫിക്കറ്റിന് ആ ഒരു ധാരണയിൽ എല്ലാവരും അതങ്ങനെ ഒരു കീഴ്വഴക്കവും ഒരു ഒരു പ്രസിഡൻസ് ആയിട്ടും പിന്നെ ഒരു അലിഖിത നിയമമായിട്ടും ഒക്കെ മാറിയ ഒരു സാഹചര്യം അപ്പോ ദിസ് പേഴ്സൺ വാസ് ടേക്കൺ ടു ദി നിയറസ്റ്റ് ഹോസ്പിറ്റൽ അവിടെ ഒരു 150 ബെഡ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആയിരുന്നു അവിടെ എത്തി അവര് പറഞ്ഞു സോറി ഞങ്ങൾക്ക് നോക്കാൻ പറ്റില്ല ഇയാളെ നേരെ അടുത്തുള്ള ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു അത് 10-20 കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലമായിരുന്നു അവിടെ എത്തുമ്പോഴേക്കും ബ്ലീഡിംഗ് കൊണ്ട് ആളും മരിച്ചു പരമാനന്ദ് കട്ടാര ഒരു കേസ് ഫയൽ ചെയ്തു ആ കേസ് പ്രകാരം ഇത് ഇങ്ങനെയുള്ളതുണ്ടെങ്കിൽ അത് Article 21 Article 21 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഏറ്റവും നമ്മളുടെ ഈ മെഡിക്കോളജിക്കൽ എക്സാമിനേഷനെ സംബന്ധിച്ചിട്ട് അതിന്റെ വെരി ബേസ് എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് Article 21 ഓഫ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ നോ പേഴ്സൺ ഷാൽ ബി ഡിപ്രൈവ്ഡ് ഓഫ് ഹിസ് ലൈഫ് ആൻഡ് പേഴ്സണൽ ലിബർട്ടി എക്സെപ്റ്റ് അക്കോർഡിംഗ് ടു പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ് ബൈ ലോ നിയമപ്രകാരമല്ലാതെ ഒരാളുടെ ജീവനും ഒരു സ്വത്തിനും അല്ലെ സ്വാതന്ത്ര്യത്തിനും ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും ഒരു ഭംഗവും വരാൻ പാടില്ല അപ്പൊ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവൻ രക്ഷിക്കേണ്ട ബാധ്യത സ്റ്റേറ്റിനാണ് ആ സ്റ്റേറ്റിന്റെ ബാധ്യതയാണ് സത്യത്തിൽ നമ്മൾ നിറവേറ്റുന്നത് അപ്പോ ഈ കോടതിയിൽ ഈ വാദം ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ കോടതി എല്ലാവരെയും കേട്ടു ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനെയും ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലിനെയും എല്ലാ മന്ത്രാലയങ്ങളെയും കേട്ടതിന് ശേഷം കോടതി കൊടുത്തൊരു ജഡ്ജ്മെന്റ് ഉണ്ട് ആ ജഡ്ജ്മെന്റിൽ പറയണത് എന്താ വെച്ചാൽ കൃത്യമായിട്ടുള്ള രണ്ട് ഡയറക്ഷൻസ് ആണ് ഒന്ന് വെനെവർ എ പേഴ്സൺ ഹാങ്ങിങ് ബിറ്റ്വീൻ ലൈഫ് ആൻഡ് ഡെത്ത് റീച്ചസ് എ രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ
working in a hospital run by central government, state government, local body, or a private person doing private practice, he shall do everything possible within his limits to save the life of the person. എന്ന് മാത്രമല്ല രണ്ടാമത്തെ ക്ലോസിൽ പറഞ്ഞിരിക്കുന്നത് ആൻഡ് ഷാൽ പ്രൊവൈഡ് ഓൾ വെനെവർ ഹി ഫീൽസ് ദറ്റ് ദ ഫെസിലിറ്റീസ് ഓർ ഹിസ് എക്സ്പെർട്ടൈസ് ഈസ് നോട്ട് സഫീഷ്യന്റ് ടു സേവ് ദ ലൈഫ് ഓഫ് ദ പേഴ്സൺ ഹി ഷുഡ് മേക്ക് ഷുവർ ദറ്റ് ദ പേഴ്സൺ റീച്ചസ് ദ പ്രോപ്പർ എക്സ്പെർട്ട് ഓർ ഫെസിലിറ്റി സേഫ്ലി. അപ്പൊ അവിടെ അത് പിന്നീട് പശ്ചിമ ബംഗാൾ ഖേത് മസ്ദൂർ സമിതി അങ്ങനത്തെ ഉള്ള വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് വെസ്റ്റ് ബംഗാൾ ആ കേസിലൊക്കെ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരാളെ നമ്മളുടെ അടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അയാളുടെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അത് വലിയ വലിയ കാര്യങ്ങളൊന്നും നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ ചെയ്യണമെന്ന് ആരും പറയുന്നില്ല, ചെറിയ കാര്യങ്ങൾ ചെയ്യുക, അതോടൊപ്പം തന്നെ ഇയാളെ ഇയാളുടെ അടുത്തുള്ള സ്ഥലത്തേക്ക് എത്തുന്നത് വരെ അയാളുടെ ജീവൻ നിലനിർത്താൻ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും. വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല, ഒരു ഐ വി ലൈൻ ഇടുക, ബ്ലീഡിങ് കൂണ്ടുണ്ടെങ്കിൽ ഒരു നല്ല പ്രഷർ ബാഗ് ഇത് കൊടുക്കുക, പലപ്പോഴും അതൊന്നും ചെയ്യാതെയാണ് ആൾക്കാരെ റെഫർ ചെയ്യുന്നത് എന്നുള്ളതൊരു നിർഭാഗ്യകരമായിട്ട് ഒരു അവസ്ഥയാണ്. അപ്പൊ അവിടെ തന്നെ അടുത്ത ഡയറക്ഷൻസ് ആയിട്ട് സുപ്രീം കോടതിയുടെ അതേ കേസിൽ പറഞ്ഞിട്ടുണ്ട്, വെനെവർ എ മെഡിക്കോ ലീഗൽ കേസ് അറ്റൻഡ്സ് എ ഹോസ്പിറ്റൽ, ദ ഹോസ്പിറ്റൽ ദ രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ ഷാൽ എക്സാമിൻ ദ പേഴ്സൺ, പ്രിപ്പയർ എ റിപ്പോർട്ട്, ദെൻ ഇൻഫോം ദി പോലീസ്. അപ്പൊ ഇന്റിമേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം അവിടെ വരുന്നുണ്ട്. ഒരു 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 റിപ്പോർട്ടിന്റെ കാര്യത്തിൽ ആക്ച്വലി പരമാനന്ദ് കട്ടാരയിൽ പറഞ്ഞത് ഇയാളെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഫുൾ റിപ്പോർട്ട് കൊടുക്കാനാണ് പറയുന്നത്. പക്ഷെ നമ്മളുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു സാഹചര്യവും ഇതൊക്കെ അനുസരിച്ചിട്ട് അത് അത്ര പ്രായോഗികമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കാഷ്വാലിറ്റിയിൽ ഒരാളായിരിക്കും കാണുന്നത്, ആ ആള് പിന്നെ ഈ രോഗിയെ കാണുന്ന അവസ്ഥ പോലും ഉണ്ടാവുന്നില്ല. അപ്പൊ നമുക്കിവിടെ ഒരു നല്ലൊരു സിസ്റ്റം ഉണ്ട് ശരിക്കും. അതാണ് മെഡിക്കോ ലീഗൽ കോഡില് ശരിക്കും ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. 2011 മുതൽ അത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. മെഡിക്കോ ലീഗൽ കോഡിൽ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. വൂൺ സർട്ടിഫിക്കറ്റ് എഴുതുക, പോലീസ് ഇന്റിമേഷൻ കൊടുക്കുക, അതിനുശേഷം ആരാണോ ട്രീറ്റ് ചെയ്യുന്നത് ആ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർ ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുക. അപ്പൊ ഈ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അഗെയിൻ നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്. ഞാൻ പ്രാക്ടിക്കൽ ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു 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 ഇത് പറയുന്നു. ലൈഫുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശരിക്കും ഖരക് സിംഗ് വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് UP എന്ന് പറയുന്ന ഒരു കേസിൽ സുപ്രീം കോടതിയുടെ ഒരു ജഡ്ജ്മെന്റ്, ലൈഫ് എന്ന് പറഞ്ഞാൽ ഡസ് നോട്ട് മീൻ മിയർ അനിമൽ എക്സിസ്റ്റൻസ്, നമ്മൾ വെറുതെ ജീവനോടുകൂടി ഇങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഇറ്റ് എക്സ്റ്റെൻസ് ടു ഓൾ ഫാക്കൽറ്റീസ് ത്രൂ വിച്ച് ലൈഫ് ഇസ് എൻജോയ്ഡ്. സോ പുട്ടിംഗ് ഔട്ട് ഓഫ് എൻ ഐ, ഇയർ, ഓർ എ ലിംബ്, അങ്ങനെയുള്ള എന്ത് പരിക്കുകൾ ഉണ്ടാക്കുന്നതിന്, അതായത് നമ്മൾ സെക്ഷൻ 320 പ്രകാരം IPC പ്രകാരം പറഞ്ഞിരിക്കുന്ന ഗുരുതരമായ ഗ്രീവസ് ഹർട്ട് എന്ന് പറയുന്ന രീതിയിലുള്ള ഏത് പരിക്കും അത് ആ ആളുടെ ലൈഫിന് നേരെയുള്ള ഒരു അറ്റംപ്റ്റ് ആയിട്ടാണ് ശരിക്കും നമ്മളുടെ നിയമത്തിന്റെ കാഴ്ചപ്പാടിൽ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവിടെയെല്ലാം സ്റ്റേറ്റിന്റെ ഇൻട്രസ്റ്റ് ആണ് വരുന്നത്. ഇവിടെ നമ്മൾ ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നതില് പ്രിയാമ്പിൾ, ഞാൻ ഇത്ര ഡെപ്തിൽ ഡീറ്റെയിൽ ആയിട്ട് പോകണമെന്ന് വിചാരിച്ചല്ല, പക്ഷെ എന്നാലും അതുകൂടി പറഞ്ഞാലേ കംപ്ലീറ്റ് ആവുള്ളൂ, അതുകൊണ്ട് അത് പറയുന്നത്. ഈ ഇതില് കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ നോക്കിയാൽ അറിയാം, വി ദ പീപ്പിൾ ഓഫ് ഇന്ത്യ ഹാവിംഗ് സോളംലി റിസോൾവ് ടു കോൺസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യ ഇൻടു എ സോവറീൻ സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ആൻഡ് ടു സെക്യൂർ ടു ഓൾ സിറ്റിസൺസ് ലിബർട്ടി, ഫ്രറ്റേണിറ്റി, എക്സെട്രാ എക്സെട്രാ. ആ ഡേറ്റ് പറഞ്ഞിട്ട് ഡു ഹിയർ ബൈ അഡോപ്റ്റ്, എനാക്ട് ആൻഡ് ഗിവ് ടു അവർ സെൽസ് ദിസ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് പറയുന്നത്. സോ ദ കോൺസ്റ്റിറ്റ്യൂഷൻ വാസ് അഡോപ്റ്റഡ്, കോൺസ്റ്റിറ്റ്യൂഷൻ വാസ് എനാക്ടഡ് ആൻഡ് ഇറ്റ് വാസ് ഗിവൺ ടു ദ പീപ്പിൾ ഓഫ് ദ കൺട്രി. സോ കോൺസ്റ്റിറ്റ്യൂഷൻ വേണ്ട രീതിയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ട ബാധ്യത ഓരോ പൗരനും ഉള്ളതാണ്. അപ്പൊ അവിടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് പറയുന്നുണ്ട്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് പറയുന്നുണ്ട്. 51A ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നെല്ലാം പറയുന്നുണ്ട്. അതെല്ലാം ഏകദേശം എല്ലാ പൗരന്മാർക്കും ഒരേപോലെ ബാധകമായിട്ടുള്ളതാണ്. സോ വാട്ട് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ എ ഡോക്ടർ ആൻഡ് എ സിറ്റിസൺ, എൻ ഓർഡിനറി സിറ്റിസൺ? അത് മനസ്സിലാക്കണമെങ്കിൽ ദർ ആർ സെർട്ടൻ കാറ്റഗറി ഓഫ് പീപ്പിൾ
who are entrusted with a certain additional responsibilities. That the constitution inde oru bhagamayittu varunna oru kaazhchappad aanu, oru concept aanu. പക്ഷെ അതൊരു ഒരു റിയൽ ആണ്, ദാറ്റ് ഈസ് റിയൽ. അതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇപ്പൊ നമ്മളോട് ഒരു ഒരു അത് അവിടെ എഴുതി വെച്ചിട്ടൊന്നും ഇല്ലായിരിക്കും, പക്ഷെ നമ്മളൊരു ഒരു പട്ടാളക്കാരന്റെ കാര്യം ആലോചിക്കാം. അയാൾ അതിർത്തിയിൽ നിൽക്കുന്നു, അപ്പുറത്ത് നിന്ന് ഒരു എനിമി ഇത് വരികയാണ്, നമ്മളെ സ്ഥലം കാണിക്കാൻ വേണ്ടി അയാൾ കൊണ്ടുപോയി തന്നിരിക്കുക. അപ്പുറത്ത് നിന്ന് എനിമി ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓടി രക്ഷപ്പെടാം, പക്ഷെ അയാളെ സംബന്ധിച്ചിടത്തോളം ഹീസ് ബൗണ്ട് ടു സ്റ്റേ ദെയർ. അയാളെ ഫൈറ്റ് ചെയ്യണം, ഇയാൾ ഒന്നുകിൽ ഇയാൾ മരിക്കണം അല്ലെങ്കിൽ എനിമി തിരിച്ചു പോകണം. ഈ ആ ഒരു ഡ്യൂട്ടി, അത് ദാറ്റ് ഈസ് അൻ അഡീഷണൽ ഡ്യൂട്ടി ഓൺ ദ പാർട്ട് ഓഫ് എ an armed force personnel. അതേപോലെ തന്നെയാണ് ഇപ്പൊ ഒരു പോലീസ് ഫോഴ്സിൽ, പോലീസ് ഫോഴ്സിൽ വരുന്ന ഒരു ക്രൈം നടക്കുന്നു, അയാൾ അത് കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് അവിടെ രണ്ട് ഡ്യൂട്ടിയാണ്. ഒന്ന്, അത് തടയണം, രണ്ട്, അത് ഈ ക്രൈം നടത്തുന്നവനെ കൊണ്ട് മറ്റുള്ളവരുടെ ലൈഫിനോ അല്ലെങ്കിൽ പ്രോപ്പർട്ടിക്കോ അല്ലെങ്കിൽ ഒന്നും വരാത്ത രീതിയിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള ഒരു ഡ്യൂട്ടി വരുന്നുണ്ട്. നമുക്കാണെങ്കിൽ ഓടി രക്ഷപ്പെടാം, പക്ഷെ നമുക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റാത്ത ബീങ് ഡോക്ടേഴ്സ്, ബീങ് രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ്, ദേർ ഈസ് എൻ ഏരിയ വിച്ച് വി കനോട്ട് എവെയിൽ, ആൻഡ് ദാറ്റ് ഈസ് മെഡിക്കോ ലീഗൽ എക്സാമിനേഷൻ ആൻഡ് പ്രൊവൈഡിങ് ലൈഫ് സേവിംഗ് ട്രീറ്റ്മെന്റ്. ഞാൻ നേരത്തെ പറഞ്ഞ പരമാനന്ദ് കട്ടാരയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, റൈറ്റ് ടു ലൈഫ് സേവിംഗ് ട്രീറ്റ്മെന്റ് ഈസ് എസെൻഷ്യൽ ഇൻഗ്രീഡിയന്റ് ഓഫ് റൈറ്റ് ടു ലൈഫ് ഗ്യാരണ്ടീഡ് ബൈ ആർട്ടിക്കിൾ 21 ഓഫ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ. ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന ജീവിക്കാനുള്ള, ജീവൻ നിലനിർത്താനുള്ള അല്ലെങ്കിൽ സംരക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം എന്നുള്ളതിന്റെ തുടർച്ച തന്നെയാണ് ജീവൻ രക്ഷിക്കാനുള്ള ചികിത്സയും. അത് നൽകാൻ ബാധ്യതപ്പെട്ടവരായിട്ട് നിയമം കാണുന്ന ആൾക്കാരാണ് ഡോക്ടർ, രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ്. എന്ന് മാത്രമല്ല, വെൻ യു ആർ എംപ്ലോയിഡ് ബൈ ഗവൺമെന്റ് അല്ലെങ്കിൽ വെൻ യു ആർ ഇൻ ഗവൺമെന്റ് സർവീസ് ഓർ വെൻ യു ആർ വർക്കിംഗ് ആസ് പാർട്ട് ഓഫ് ഗവൺമെന്റ് മെഷീനറി ഓർ മെക്കാനിസം, യു ഹാവ് ഡെഫിനറ്റ്ലി ദിസ് അഡീഷണൽ റെസ്പോൺസിബിലിറ്റി അറ്റ് എ ഹയർ ലെവൽ ഓർ ടു എ മോർ എക്സ്റ്റെന്റ്. അത് നമ്മൾ ശരിക്കും വേണ്ട രീതിയിൽ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ അവിടെ ഈ മെഡിക്കൽ സ്റ്റേറ്റിന്റെ ഇൻട്രസ്റ്റ് ആണ്, ആക്ച്വലി സ്റ്റേറ്റ് ആണ്. ഇപ്പൊ നമ്മൾ അറിയാം ക്രിമിനൽ കേസിൽ സാധാരണ രീതിയിൽ സ്റ്റേറ്റ് ഇസ് ദ കംപ്ലൈനന്റ്. എവറി പെനി ഫോർ ഇൻവെസ്റ്റിഗേഷൻ, ട്രയൽ, ടു ഇഫക്റ്റ് പണിഷ്മെന്റ് ആൻഡ് ടു പ്രൊവൈഡ് കോമ്പൻസേഷൻ ടു ദ വിക്ടിം ഇസ് മെറ്റ് ബൈ ദി സ്റ്റേറ്റ്. സ്റ്റേറ്റിന്റെ പൈസ എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ ഓരോ ആൾക്കാരുടെയും പൈസയാണ്. അപ്പൊ അത് സ്റ്റേറ്റ് ആണ് ഇത് മുഴുവനായിട്ട് ഏറ്റെടുക്കുന്നത്. അത് ക്രൈമിന്റെ പല ഡെഫിനിഷൻ നോക്കിയാൽ അറിയാം, സ്റ്റേറ്റ് സ്റ്റാൻഡ്സ് ഫോർവേഡ് ആസ് പ്രോസിക്യൂട്ടർ ഓൺ പബ്ലിക് ഗ്രൗണ്ട്സ്, പൊതു താല്പര്യത്തിലാണ്. ആ പൊതു താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലോ ആൻഡ് ഓർഡർ നിലനിർത്തുക എന്നുള്ള ഒരു താല്പര്യമാണ് അതിന്റെ. അതില്ലെങ്കിൽ പിന്നെ രാജ്യമില്ല, അനാർക്കിയാണ്. അപ്പൊ അനാർക്കി ഇല്ലാതെ ലോ ആൻഡ് ഓർഡർ പ്രോപ്പറായിട്ട് നിലനിർത്തുക, ആൾക്കാരുടെ ജീവൻ രക്ഷിക്കുക, ഈ രണ്ട് കാര്യങ്ങളിൽ സ്റ്റേറ്റിനുള്ള താല്പര്യം, അത് ഈ ചികിത്സയുമായി ബന്ധപ്പെട്ടും മെഡിക്കോ ലീഗൽ എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെട്ടും ഫുൾഫിൽ ചെയ്യേണ്ട ആൾക്കാരാണ് നമ്മൾ എല്ലാവരും. രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് എന്ന് പറയുന്ന നമ്മളുടെ എല്ലാവരുടെയും ഡ്യൂട്ടി അതാണ്. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ അവിടെ സ്റ്റേറ്റ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട്, അഗെയിൻ അതും ഒരു ഡിഫൈൻഡ് തിങ് ആണ്. സ്റ്റേറ്റ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് കോമ്പണൻസ് ആണ് ഉള്ളത്. ഒന്ന്, ടു പ്രൊവൈഡ് കോംപ്രഹെൻസീവ് കെയർ ടു ദി വിക്ടിം. കോംപ്രിഹെൻസീവ് കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ഇപ്പൊ ഒരു റേപ്പ് സർവൈവർ വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ വിക്ടിം അവിടെ ഉപയോഗിക്കുന്നില്ല, സർവൈവറാണ്. ആ റേപ്പ് സർവൈവർ വന്നാൽ അതൊരു ഒരു ഒരു പാക്കേജാണ് നമ്മൾ കൊടുക്കുന്നത്. ഈവൻ ദർ ഈസ് പ്രൊവിഷൻ ഫോർ കോമ്പൻസേഷൻ, അത് ഗവൺമെന്റ് ലീഗൽ സർവീസ് അതോറിറ്റി വഴിയായിട്ട് കോമ്പൻസേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ കംപ്ലീറ്റ് കെയർ കൊടുക്കുക എന്നുള്ളത്, അത് ഒരു ഇൻഗ്രീഡിയന്റ് ഓഫ് ദി സ്റ്റേറ്റ് ഇൻട്രസ്റ്റ്. മറ്റേത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ടു പണിഷ് ദ ഗിൽറ്റി, ഈ പ്രതിയെ ശിക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ പണ്ട് കാലങ്ങളിലൊക്കെ ആദ്യം എപ്പോഴും ഈ സ്റ്റേറ്റ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് പ്രതിയെ ശിക്ഷിക്കുക എന്നുള്ള ഒരു ഭാഗത്തേക്ക് മാത്രം നിന്നിരുന്നതാണ്. അത് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങളായിട്ട് മാറി മാറി, എസ്പെഷ്യലി ഈ സെക്സ്വൽ അസോൾട്ട കേസുകളുടെ കാര്യത്തിൽ വരുമ്പോൾ ആ ഒരു കൺസെപ്റ്റ് ചേഞ്ച് ചെയ്തിട്ട് നൗ ബോത്ത് ആർ ഈക്വലി ഇമ്പോർട്ടൻറ്റ്. ഈ രണ്ട് കാര്യങ്ങളിലും നമുക്ക് നമ്മളുടെ ഡ്യൂട്ടി ഉണ്ട്. നമ്മളുടെ ഡ്യൂട്ടി എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ, ദെൻ മെഡിക്കോ ലീഗൽ എക്സാമിനേഷൻ യു ക്യാൻ അണ്ടർടേക്ക് ഇഫക്റ്റീവ്ലി ആൻഡ് ഫുൾഫില്ലിംഗ് ദി ഒബ്ജക്റ്റീവ്സ്.
അവിടെയുള്ള ഒരു ഒരു നമ്മുടെ നിയമം പറയാതെ പറയുന്ന കുറെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ലീഗൽ റെസ്പോൺസിബിലിറ്റീസ് ഓഫ് എ രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ. ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റിമേഷൻ, ചില കേസുകളിൽ വി ആർ ബൗണ്ട് ടു ഗിവ് ഇന്റിമേഷൻ. പക്ഷെ ഇപ്പോഴും കഷ്ടം തോന്നും. കഴിഞ്ഞ രണ്ടു മാസം മുമ്പാണ് തോന്നുന്നത്, ഇത്രയൊക്കെ നമ്മൾ എത്രയൊക്കെയോ പത്രവാർത്തകളും ഇതെല്ലാം വായിച്ചിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ടും മലബാറിലെ ഒരു ഒരു പർട്ടിക്കുലർ ജില്ലയിലെ ഒരു പോക്സോ കേസിലെ സർവൈവർ ഡെലിവറി ചെയ്തു, എന്നിട്ട് അത് മറവ് ചെയ്തു. അപ്പൊ ഈ അബോർഷൻ ഡെലിവറി അല്ല, അബോർഷൻ നടത്തിയിട്ട് അത് മറവ് ചെയ്തു. ആ ഡോക്ടേഴ്സ് ഇത് അറിഞ്ഞ ഡോക്ടേഴ്സോ അല്ലെങ്കിൽ ഹോസ്പിറ്റലോ ഇന്റിമേഷൻ കൊടുത്തിട്ടില്ല. ഇപ്പൊ അവരുടെ പേരിൽ അത് ഇത് ചെയ്ത ഡോക്ടർ, അബോർഷൻ ചെയ്ത ഡോക്ടർ, അപ്പൊ അവിടെ എം ടി പി ചെയ്ത ഡോക്ടറുടെ ദേ ഹാവ് അവർക്ക് എല്ലാവർക്കും ഒരു റെസ്പോൺസിബിലിറ്റി ഉള്ളതാണ്. സോ ഡ്യൂട്ടി ടു ഇന്റിമേറ്റ്. സോ ഇന്റിമേഷൻ ദെൻ ഡോക്യുമെന്റേഷൻ, യു ആർ സപ്പോസ് ടു ഡോക്യുമെന്റ് എവറിത്തിങ് പ്രോപ്പർലി. അതിനാണ് ഈ മെഡിക്കോ ലീഗൽ കോഡിലെ ഫോർമാറ്റുകൾ എല്ലാം കൊടുത്തിരിക്കുന്നത്. പലപ്പോഴും വളരെ വിഷമം തോന്നാറുണ്ട് പല സ്ഥാപനങ്ങളിലും. ഇപ്പോഴും കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പേ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ഡോക്ടർ വിളിച്ചപ്പോൾ പറഞ്ഞത് ഇപ്പോഴും രണ്ട് പേജുള്ള വജൈന അഡ്മിറ്റിംഗ് ടു ഫിംഗേഴ്സ് ലൂസ്ലി അല്ലെങ്കിൽ ടൈറ്റ്ലി അല്ലെങ്കിൽ അഡ്മിറ്റിംഗ് വൺ ഫിംഗർ എന്ന് പറയുന്ന ഫിംഗർ അഡ്മിസിബിലിറ്റി ടെസ്റ്റ് ഉൾപ്പെടെയുള്ള 2000 ജൂലൈ മാസത്തിലാണ് അത് നടപ്പാക്കിയത്. ആ രണ്ട് പേജുള്ള ഫോർമാറ്റാണ് ഇപ്പോഴും പല സ്ഥാപനങ്ങളിലും ഉപയോഗിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ വർഷം ജനുവരിയിൽ സുപ്രീം കോടതിയുടെ ഒരു ജഡ്ജ്മെന്റ് ഉണ്ട്. അതില് ഈ ടു ഫിംഗർ ടെസ്റ്റ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ വജൈനൽ ഫിംഗർ അഡ്മിസിബിലിറ്റി ടെസ്റ്റ് ചെയ്യുന്ന ഡോക്ടർ, അത് റെക്കോർഡായിട്ടാ വരുന്നത്. അത് ചെയ്തു കഴിഞ്ഞാൽ അവരെ ശിക്ഷിക്കുന്ന ഇതിലേക്ക് പോകും. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല, ബിക്കോസ് ദാറ്റ് ഇസ് എന്താ പറയുക, അതൊരു ഡിറോഗേറ്ററി ടു ദ ഡിഗ്നിറ്റി ഓഫ് ദ വുമൺ ഓർ സർവൈവർ. അതുകൊണ്ട് തന്നെ അത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് വളരെ കൃത്യമായ ഒരു ചോദ്യം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോഴും നമ്മുടെ ഹെൽത്ത് സർവീസിന്റെ പല സ്ഥാപനങ്ങളിൽ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പല പ്രാവശ്യം വിളിച്ചിട്ട് ഡി എച്ച് എസിന്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മാഡം അത് ഈ പുതിയ ഫോർമാറ്റുകൾ ഉണ്ട്, അതിൽ ഏതെങ്കിലും ഉപയോഗിച്ചോട്ടെ, സെൻട്രൽ ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ്. പക്ഷെ ഇപ്പൊ നമ്മള് അതെല്ലാം ഡോക്ടേഴ്സിന്റെ ഇതിന് വേണ്ടിയിട്ട് വെറും 5 പേജുള്ള ഒരു ഇതായിട്ട് അത് മാറ്റിയിട്ടുണ്ട്. സോ ഇത് നമ്മളുടെ ഒരു ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. പ്രോപ്പർ ആയിട്ട് ആ സ്റ്റേറ്റ് ഇൻട്രസ്റ്റ് ഫുൾഫിൽ ചെയ്യാനാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ വെൻ യു ആർ കണ്ടക്ടിങ് എ മെഡിക്കോ ലീഗൽ എക്സാമിനേഷൻ, ദ ഇൻട്രസ്റ്റ് ഓഫ് ദ സ്റ്റേറ്റ് ഗെറ്റ്സ് പ്രയോറിറ്റി ഓവർ ദാറ്റ് ഓഫ് ദ ഇൻഡിവിജ്വൽ. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരാൾ പനിയോ ജലദോഷമോ ഒക്കെ ആയിട്ട് വന്നു, അയാളുടെ ട്രീറ്റ്മെന്റിനെ സംബന്ധിക്കുന്നതോ അയാളുടെ അല്ല എന്തെങ്കിലും ഫൈൻഡിങ്സിനെ സംബന്ധിച്ചോ യു ആർ നോട്ട് സപ്പോസ് ടു ഡിസ്ക്ലോസ് എനിത്തിങ് ടു എ തേർഡ് പേഴ്സൺ. അയാൾ പറയുക അല്ലെങ്കിൽ അയാൾക്ക് അയാൾ ഓതറൈസ് ചെയ്യുന്ന ഒരാളോടും അല്ലാതെ പേഷ്യന്റിനോടും, അതാണ് കോൺഫിഡൻഷ്യാലിറ്റി എന്ന് പറയുന്നത്, ഫിഡ്യൂഷ്യറി റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന, അതിന്റെ പേരിലാണ് നമ്മളെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് ചെയ്യുന്ന എക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത് തന്നെ. അപ്പോ ആ ഫിഡ്യൂഷ്യറി റിലേഷൻഷിപ്പ് അതേ ഏറ്റവും എന്താ പറയുന്ന ഏറ്റവും പാരമൗണ്ട് ഇതായിട്ട് കാണുന്ന ഒരു സ്റ്റേജിലാണ് മെഡിക്കൽ ലീഗൽ എക്സാമിനേഷനിൽ യു ആർ ഗിവിംഗ് എ റിപ്പോർട്ട് ടു എ തേർഡ് പേഴ്സൺ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ. അത് കഴിഞ്ഞ് കോടതിയിലേക്ക് പോകുന്നു, യു ആർ ഗിവിംഗ് ഇന്റിമേഷൻ, ഇങ്ങനെ വന്നു ഇന്നയാൾ ഇത് ചെയ്യപ്പെട്ടു, റേപ്പ് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ടു, അങ്ങനെയുള്ള ആ ഡീറ്റെയിൽസ് എല്ലാം യു ആർ ഗിവിംഗ് ടു അനദർ പേഴ്സൺ. അതെന്തുകൊണ്ടാണ്? യു ആർ റെപ്രസെന്റിംഗ് ദ സ്റ്റേറ്റ് ആൻഡ് യു ആർ ഹാൻഡിങ് ഓവർ ദ ഡോക്യുമെന്റ്സ് ഓർ ഹാൻഡിങ് ഓർ റിവീലിംഗ് ദി ഫൈൻഡിങ്സ് ടു എ പേഴ്സൺ ഹു ഈസ് ഓൾസോ ആക്ടിംഗ് ഓൺ ബിഹാഫ് ഓഫ് ദി സ്റ്റേറ്റ്. ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ആയാലും കോടതി ആയാലും അവിടെ നിയമം നടപ്പാക്കുന്ന പറയുന്നത് ഇറ്റ് ഇസ് ടു ആക്ട് ഓൺ ബിഹാഫ് ഓഫ് ദി സ്റ്റേറ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ അതിന്റെ ഇമ്പോർട്ടൻസ് അതാണ്. സോ വി ആർ, നമ്മൾ ആ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ബട്ട് ആസ് ലോങ് ആസ് വി ആർ വർക്കിംഗ് ആസ് എ ഡോക്ടർ നമുക്കിത് ചെയ്യേണ്ടി വരും. ഇറ്റ്സ് അവർ ഡ്യൂട്ടി അതിൽ. അപ്പൊ ഏറ്റവും നന്നായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും കേസ് നശിപ്പിക്കുന്നത് മറ്റേ മെഡിക്കോ ലീഗൽ റിപ്പോർട്ട്സിലെ ഡെഫിഷ്യൻസീസ് കൊണ്ടാണ്. പല ഡോക്ടേഴ്സും ഒരു കഴിഞ്ഞ വർഷമാണ്, എത്രയോ പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഇതിലൊക്കെ. ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതിന്റെ വില കൊടുക്കുക എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി ചെന്ന് കഴിയും. ഒരു ഡോക്യുമെന്റ് പ്രോപ്പർ ആയിട്ട് എഴുതിയിട്ടില്ല എങ്കിൽ അത് കോടതിയിൽ വരുമ്പോഴാണ് നമുക്ക് അതിന്റെ ഏറ്റവും ബുദ്ധിമുട്ട് പലപ്പോഴും അനുഭവപ്പെടുന്നത്. ഇപ്പൊ ഞാൻ ഒരിക്കലേ ഞാൻ എത്രയോ പ്രാവശ്യം കണ്ടിരിക്കുന്നു ഡോക്ടേഴ്സ്, ഒരു ഈ അടുത്ത് കുറച്ച് ഒരു 5-6 മാസം മുമ്പാണത്, ഒരു ഡോക്ടർ തലകറങ്ങി വീണു, ബോധം കെട്ടു വീണു,
ക്രോസ് എക്സാമിനേഷന്റെ ഇടയ്ക്ക്, കാരണം ആൻസർ ഇല്ല. അപ്പൊ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആകെ ഇതായി, ഹൈപ്പോഗ്ലൈസീമിയ അടിച്ചു, ആകെ ബോധം കിട്ടുന്നു. വേറൊരിക്കൽ ഡോക്ടർ വാവിട്ട് കരയുന്നത് കണ്ടിട്ടുണ്ട്. പലർക്കും അതൊരു വളരെ ബുദ്ധിമുട്ടുള്ള, എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റ് ഈസ് ഡ്യൂ ടു ദ ഡെഫിഷ്യൻസി ഇൻ ദ റിപ്പോർട്ട് പ്രിപ്പയർഡ് ബൈ യു. അത് മാത്രമല്ല, എന്തിനാണ് ഇപ്പോ ഇലക്ട്രോക്യൂഷന്റെ യാതൊരു ഫൈൻഡിങ്ങും ഇല്ലാണ്ട് വെറും ഒരു ബോഡിയിൽ സാധാരണ ഒരു ഇതാണ് ഇതിന്റെ ഒരു മെഡിക്കൽ ലീഗൽ എക്സാമിനേഷൻസിന്റെ ഒരു ഒരു ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ലീഗൽ റെസ്പോൺസിബിലിറ്റീസ് ഒഫ്കോഴ്സ് ഞാൻ പറഞ്ഞു, ഇന്റിമേഷൻ, ഡോക്യുമെന്റേഷൻ, ദെൻ പ്രിസർവേഷൻ ഓഫ് എവിഡൻസ്. ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഇപ്പോൾ ഒരു ബ്ലഡ് പ്രിസർവ് ചെയ്യുന്നു ഒരു ഡ്രങ്കഡ്നെസ് കേസിൽ, അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണ്, അതിന്റെ ആവശ്യം എന്താണെന്നുള്ളത് വി ഷുഡ് നോ. നമുക്ക് നല്ല ഐഡിയ ഉണ്ടാവണം. അതല്ലെങ്കിൽ അവസാനം യു വിൽ ബിക്കം ദ കൾപ്രിറ്റ്. കാരണം കോടതി വേണ്ട സമയത്ത് നിങ്ങളത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നേരെ തിരിയാ. ആൻഡ് ഓൾവേസ് എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, ഒരു സ്ട്രിക്ചർ മതി കോടതിയുടെ. അൺഫിറ്റ് ടു മെഡിക്കോ ലീഗൽ, അൺഫിറ്റ് ടു അണ്ടർടേക്ക് മെഡിക്കോ ലീഗൽ വർക്ക്. ഇത് പല പല മെഡിക്കോ ലീഗൽ എക്സ്പേർട്സിനും ചില സാഹചര്യങ്ങളിലൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ള, അത് നമ്മളെ ഗവൺമെന്റ് സർവീസിന് യോഗ്യരല്ലാണ്ടാക്കും. കാരണം മെഡിക്കൽ ലീഗൽ എക്സാമിനേഷൻ ചെയ്യാൻ പറ്റാത്ത ഒരാളെ ഒരു ഗവൺമെന്റ് സർവീസിൽ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഡോക്യുമെന്റേഷൻ, സോ ഇന്റിമേഷൻ, ഡോക്യുമെന്റേഷൻ, പ്രിസർവേഷൻ ഓഫ് എവിഡൻസ്, കൺസൾട്ടേഷൻ. കൺസൾട്ടേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കേണ്ട കേസുകളിൽ യു ആർ ബൗണ്ട് ടു ടേക്ക് ഇറ്റ്. അത് ഇപ്പൊ ചില ഇതിലൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ MTP ആക്ടിലൊക്കെ പണ്ടേ മുതലേ അത് പറയുന്ന കാര്യമാണ്. കൺസൾട്ടേഷൻ, ദെൻ ഡൈയിങ് ഡിക്ലറേഷൻ, അതും ഒഫ്കോഴ്സ് ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ. ദെൻ അടുത്തത് വരുന്നത് ഇന്റിമേഷൻ, ഡെത്ത് ഇന്റിമേഷൻ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല ഇതുണ്ട്. നോട്ടിഫിക്കേഷൻ ഓഫ് ബർത്ത് ആൻഡ് ഡെത്ത്, ദെൻ ഡെത്ത് ഇന്റിമേഷൻ ടു പോലീസ്. ഇത് രണ്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മളുടെ ഈ ലീഗൽ റെസ്പോൺസിബിലിറ്റീസ് ആണ്. ഇതെല്ലാം ഫുൾഫിൽ ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ. വെദർ യു ലൈക്ക് ഇറ്റ് ഓർ നോട്ട്, ഇറ്റ് ഈസ് ഇമ്മെറ്റീരിയൽ. നമ്മൾ അത് അറിഞ്ഞിരിക്കണം. യു ആർ ബൗണ്ട് ടു നോ, ഇത് ചെയ്യേണ്ടതുമാണ്. അപ്പൊ എനിക്കൊന്നും നമുക്ക് വളരെ സമയം വളരെ ലിമിറ്റഡ് ആയതുകൊണ്ട് ഒരു കുറച്ച് സമയത്തിനുള്ളിൽ ബേസിക് ആയിട്ടുള്ള ഇതിലൊരു വേറൊരു ചോദ്യം വരുന്നത്, ഇപ്പൊ ഐ തിങ്ക് ഒരു PHCs, FHCs എന്നൊക്കെ അങ്ങനെയുള്ള ഒരു ആ നമ്മുടെ ടാർഗറ്റ് ഗ്രൂപ്പ് അവിടെയുള്ള മെഡിക്കൽ ഓഫീസേഴ്സ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഒരു പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം, PHCയില് വുണ്ട് സർട്ടിഫിക്കറ്റ് എഴുതേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും PHCനെ ഇതിൽ നിന്ന് ഒഴിവാക്കും. പക്ഷെ സത്യത്തില് നിയമം ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരു ഡോക്ടർ അത് ചികിത്സ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള സ്ഥാപനം എന്നുള്ള രീതിയിൽ തുറന്നു വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഒരു രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ ഉണ്ടെങ്കിൽ അവിടെ വരുന്ന മെഡിക്കോ ലീഗൽ എക്സാമിനേഷൻ അവിടുത്തെ ഫെസിലിറ്റിക്ക് അകത്ത് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ യു ആർ ബൗണ്ട് ടു എക്സാമിൻ ആൻഡ് യു ആർ ബൗണ്ട് ടു ഇതെന്നാണ് അതിന്റെ നിയമം. പക്ഷെ നമ്മള് ഇത് സുപ്രീം കോടതിയിൽ തന്നെ ഇങ്ങനെ ഒരു സാഹചര്യം ചർച്ച ചെയ്യപ്പെട്ടു. ഒരു ഒരു ഒന്ന് രണ്ട് കേസുകളിൽ PHCകളിൽ എല്ലായിടത്തും മെഡിക്കോ ലീഗൽ വർക്ക്. അപ്പൊ സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞു, ഇപ്പൊ ഈ പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രിവെന്റീവ് ആ ഒരു മെഡിസിൻ അതാണ് കൂടുതൽ അവിടെ ഒരു ഇത് കൊടുക്കുന്നത്, ഊന്നൽ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് എല്ലാ മെഡിക്കോ ലീഗൽ എക്സാമിനേഷൻസും അവിടെ ചെയ്യണം, അല്ലെങ്കിൽ അവരെ ഡോക്ടേഴ്സ് അതിലേക്ക് ഫുള്ളി എൻഗേജ്ഡ് ആയി കഴിഞ്ഞാൽ ഈ ഇതിന്റെ ഒരു പർപ്പസ് സെർവ് ചെയ്യാത്ത ഒരു ജഡ്ജ്മെന്റ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നമ്മൾ എന്താ വെച്ചാൽ മെഡിക്കോ ലീഗൽ കോഡ് ഇത് ചെയ്തപ്പോഴേ അതിലൊരു ഒരു ക്ലോസ് വെച്ചിട്ടുണ്ട്. അതായത് സാധാരണഗതിയിൽ ഇപ്പൊ ഒരു മെഡിക്കോ ലീഗൽ വർക്ക് ചെയ്യാത്ത ഒരു വുണ്ട് സർട്ടിഫിക്കറ്റ് ഒന്നും എഴുതാത്ത ചെറു പഴയ കാലത്തുള്ള ഒരു ചെറിയ PHCകൾ, വൺ മാൻ PHCകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതേവരെ ചെയ്യുന്നില്ല എങ്കിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാതിരിക്കാം, തുടങ്ങാതിരിക്കാം. പക്ഷെ അതൊരു ഒരു ഒരു ഞാൻ പറഞ്ഞില്ലേ, ഈ നേരത്തെ പറഞ്ഞു കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്താണോ അതിനെ വയലേറ്റ് ചെയ്യുന്ന ഒന്നും സ്റ്റാറ്റ്യൂട്ടിൽ പാടില്ല, സ്റ്റാറ്റ്യൂട്ടിനെ വയലേറ്റ് ചെയ്യുന്ന ഒന്നും റൂൾസിൽ പാടില്ല, റൂൾസിനെ വയലേറ്റ് ചെയ്യുന്നതൊന്നും ഒരു ഗൈഡ് ലൈൻസിലോ ഒരു സംഭവത്തിലോ പാടില്ല എന്നുള്ളതാണ്. ഗൈഡ് ലൈൻസ് എല്ലാം ഇറ്റ് പ്രൊവൈഡ്സ് ദ പാരാഫെർനാലിയ ഫോർ എന്താ പറയുക, ഇംപ്ലിമെന്റേഷൻ ഓഫ് വാട്ട് ഈസ് കണ്ടെയ്ൻഡ് ഇൻ ദ സ്റ്റാറ്റ്യൂട്ട്സ് ആൻഡ് റൂൾസ്. പക്ഷെ എന്നാലും നമ്മൾ ഇവിടുത്തെ ഒരു പ്രായോഗികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് വെച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പക്ഷേ വളരെ എമർജൻസി സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആരെങ്കിലും ഇൻസിസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ പേരിൽ വഴക്കിടാനൊന്നും നടക്കണ്ട. അവിടെ നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരു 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 ഇതുണ്ട്. ഈവൻ ദോ ഒരു വൂൺ സർട്ടിഫിക്കറ്റിനൊക്കെ ഒരു പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റ് ഉണ്ടെങ്കിൽ കൂടി ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ കേരള ഹൈക്കോടതിയിൽ ഇരിക്കുന്ന സമയത്തുള്ള ഒരു ജഡ്ജ്മെന്റ് ഉണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പേഷ്യന്റിന്റെ പേരും ഏജ് അങ്ങനെയുള്ള പർട്ടിക്കുലേഴ്സ് ഉള്ള ഒരു ഇതിൽ ആ ഡേറ്റ് ആൻഡ് ടൈം അത് അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നതിൽ ഇഞ്ചുറീസ് പ്രോപ്പറായിട്ട് ഡിസ്ക്രൈബ് ചെയ്ത് അതിന്റെ അടിയിൽ ഡോക്ടർക്ക് പിന്നീട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡോക്ടർ അത് കൃത്യമായിട്ട് എന്റെ ഒപ്പാണ് എന്ന് പറയുന്ന രീതിയിൽ ഡോക്ടറുടെ ഒപ്പുണ്ടെങ്കിൽ ദാറ്റ് ക്യാൻ ബി ടേക്കൺ ആസ് എ മെഡിക്കോ ലീഗൽ ഡോക്യുമെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ബേസിക്കലി മെഡിക്കോ ലീഗൽ ഡോക്യുമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എല്ലാ ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും ഇറ്റ് ഷുഡ് കണ്ടെയ്ൻ ആൻ എസെൻഷ്യൽ ഇൻഗ്രീഡിയന്റ് ഓഫ് എവറി എസെൻഷ്യൽ പ്രീ റിക്വസിറ്റ് ഓഫ് എനി മെഡിക്കോ ലീഗൽ ഡോക്യുമെന്റ് ഇസ് ഐഡന്റിഫിക്കേഷൻ മാർക്ക്. അല്ല പിന്നെ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ ആ പേഴ്സണെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള രണ്ട് ഐഡന്റിഫിക്കേഷൻ മാർക്സ് അതിൽ വേണമെന്നാണ്. പക്ഷെ ഒരു ഇഞ്ചുറിയൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരെ നമ്മൾ സാധാരണഗതിയിൽ ഐഡന്റിഫൈ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ കോടതികളിലൊന്നും വരാറില്ല. അക്യൂസ്ഡ് പേഴ്സൺസിനെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടി വരാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊവിഷൻ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ ഈ ഒ പി ടിക്കറ്റ് അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ സ്ലിപ്പ് ഈ ബന്ധുക്കൾ നേരെ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ പോലീസ് അതുകൊണ്ട് നമ്മളുടെ അടുത്ത് വന്ന് ഒരു മൊഴി എടുക്കാൻ വന്നാൽ ഇഞ്ചുറീസിന്റെ ഡീറ്റെയിൽസും അതേപോലുള്ള കാര്യങ്ങളും അതിലുണ്ടാകണം. ഞാനിത് മെഡിക്കോ ലീഗൽ എക്സാമിനേഷൻ നടത്താത്ത സിറ്റുവേഷനിൽ, പിന്നെ ഇത് വളരെ എഫക്റ്റീവ് ആയിട്ട് ഉപയോഗിക്കാവുന്ന വേറൊരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും കേസില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ നമ്മൾ പ്രൈവറ്റ് പ്രാക്ടീസ് ഉള്ള ആൾക്കാരുണ്ട്, പലരുടെയും അടുത്ത് ഇതേപോലെ ആൾക്കാർ ചിലപ്പോൾ വന്നു എന്ന് വരും. അപ്പം വളരെ കർശനമായിട്ടുള്ള ഒരു കാര്യമാണ് മെഡിക്കോ ലീഗൽ എക്സാമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മൾ ഈ പരമാനന്ദ് കട്ടാര ഇതിലൊക്കെ ആണെങ്കിലും പറഞ്ഞിരിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഒരു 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 രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ വർക്കിംഗ് ഇൻ ആൻ ഇൻസ്റ്റിറ്റ്യൂഷൻ റൺ ബൈ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ആ ക്ലിനിക് അത്രയും ഉള്ള ആ ഒരു ഇതാണ് വരുന്നത്. അല്ലാതെ വീട്ടിലെ ഒരു ഹോം കൺസൾട്ടേഷനിൽ നോർമലി യു ആർ നോട്ട് സപ്പോസ് ടു റൈറ്റ്. പക്ഷെ ചിലപ്പോഴും ആൾക്കാർ ചിലപ്പോൾ വന്നു എന്ന് വരും. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിന്റെ ഒരു പ്രശ്നമാണ്. അപ്പൊ ഇതിനൊന്നും ഈ റിട്ടേൺ നിയമങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. നമുക്ക് എങ്ങനെ പ്രായോഗികമായിട്ട് നമുക്കത് കൈകാര്യം ചെയ്യാമെന്നുള്ളതാണ് ഏറ്റവും ഇത്. അത് സിറ്റുവേഷൻസിന് അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് നമ്മളുടെ ഒ പി ടിക്കറ്റില് ഈ ആവശ്യത്തിന് എല്ലാം കൃത്യമായിട്ട് നിങ്ങളുടെ ഡോക്യുമെന്റ് ഇൻക്ലൂഡിങ് ദ ഹിസ്റ്ററി ഗിവൺ ബൈ ദം അത് കൃത്യമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ പോലീസ് ഈ ഇതും കൊണ്ട് വരുമ്പോ ഡോക്ടറെ ഇത് കൊടുത്തിട്ടുണ്ട് ശരിയാണ് ഇത് ഞാൻ കൊടുത്തതാണ് ഒരു വൺ സ്റ്റേറ്റ്മെന്റ് അതിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ അവസാനിപ്പിക്കാവുന്നേ ഉള്ളൂ. നമ്മൾ കോടതിയിൽ ചെന്നാലും ഈ സംഗതിയാണ് നമ്മളുടെ ഒപ്പ് ഉള്ളതായതുകൊണ്ട് അത് തീർച്ചയായിട്ടും നമുക്ക് തരും. അപ്പൊ ഇവിടെ ഞാൻ ഇതിന്റെ ഇടക്ക് പറഞ്ഞു പോകുന്നതാണ്, അത് വളരെ ആവശ്യമുള്ള ഒരു സംഗതിയായതുകൊണ്ടാണ്. ഈ പല റേപ്പ് കേസുകളിൽ പിന്നീടായിരിക്കും ചിലപ്പോൾ ബ്ലഡ് സാമ്പിൾ ഡി എൻ എ പ്രൊഫൈലിങ്ങിന് ബ്ലഡ് സാമ്പിൾ എടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ പ്രതിയോ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ട് പ്രതികളെയാണ് സാധാരണ രീതിയിൽ കൊണ്ടുവരിക പറ്റേണ്ടി ടെസ്റ്റ് ചെയ്യാൻ. ചിലപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കുട്ടിയുണ്ടാവും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പം എം ടി പി ചെയ്ത് അതിലെ എംബ്രിയോയിലുള്ള അതിന്റെ ഇതുമായിട്ട് ഡി എൻ എ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ പ്രതികളെ കൊണ്ടുവരുമ്പോൾ ബ്ലഡ് സാമ്പിളിൽ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും റിക്വസിഷൻ. പലയിടത്തും ഡോക്ടേഴ്സ് എന്ത് ചെയ്യുന്ന വെച്ചാൽ നേരെ ഇതെടുത്തിട്ട് ഒരു ജിറ്റ് പേപ്പറിൽ എന്തെങ്കിലും എഴുതിയൊക്കെ കൊടുക്കും. അതിന്റെ ഒരു അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ മെഡിക്കോ ലീഗൽ റിപ്പോർട്ട്സുമായിട്ട് മനസ്സിലാക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ, കോടതിയിൽ നമ്മൾ എവിഡൻസ് കൊടുക്കാൻ ചെല്ലുമ്പോൾ ഓൺലി ഡോക്യുമെന്റ്സ് ബെയറിങ് യുവർ സിഗ്നേച്ചർ വിൽ ബി ഗിവൺ ടു യു. നമ്മുടെ ഒപ്പില്ലാത്ത ഒരു കടലാസും നമുക്ക് നമ്മുടെ കയ്യിലേക്ക് വായിക്കാൻ വേണ്ടിയിട്ട് അവർ തരില്ല. പിന്നെ അല്ലെങ്കിൽ പ്രതിഭാഗം കൊണ്ടുവരുന്ന ഏതെങ്കിലും അതോറിറ്റി ടെക്സ്റ്റ് ബുക്ക് ഏതെങ്കിലും അതിന്റെ പേജോ അങ്ങനെയുള്ള സംഗതികളൊക്കെ ആയിരിക്കണം. അല്ലാതെ ഉള്ളത് നമ്മൾ കാണാതെ പഠിച്ച് സാക്ഷികളൊക്കെ അവരുടെ മൊഴിയൊക്കെ കാണാതെ പഠിച്ചിട്ടാണ് കൂട്ടിക്കയറുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഫൈൻഡിങ്സ് എല്ലാം റെക്കോർഡ് ചെയ്യുന്നതിന്റെ കൃത്യമായിട്ട് നമ്മളുടെ ഒപ്പ് അവിടെ വേണം, പേര് കൃത്യമായിട്ട് എഴുതണം, പറ്റുമെങ്കിൽ ഡെസിഗ്നേഷൻ എഴുതുക, അതിനുള്ള സീൽ വെക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ള ഈ ഇത് ആന്റിസിപ്പേറ്റ് ചെയ്യുന്ന ബൈ ഡെഫിനിഷൻ മെഡിക്കോ ലീഗൽ എക്സാമിനേഷന് ആകെ ഒരു നമ്മുടെ ഇന്ത്യയിലെ
ഒരു ടെക്സ്റ്റ് ബുക്കിലും ഈ മെഡിക്കൽ ലീഗൽ എക്സാമിനേഷൻ ഡെഫിനിഷൻ ഇല്ല പ്രോപ്പർ ആയിട്ടുള്ളത് പക്ഷേ ഇന്റർനാഷണലി ഇറ്റ് ഈസ് എ ഡിഫൈൻഡ് തിങ് ദ ഡെഫിനിഷൻ ഇസ് ദാറ്റ് മെഡിക്കൽ ലീഗൽ എക്സാമിനേഷൻ ഈസ് മെഡിക്കൽ എക്സാമിനേഷൻ കണ്ടക്ടഡ് ഇൻ ദ നോളജ് ഓഫ് ദ പോസിബിലിറ്റി ഫോർ ജുഡീഷ്യൽ പ്രൊസീഡിങ്സ് ഇൻ ഫ്യൂച്ചർ റിക്വയറിംഗ് മെഡിക്കൽ ഒപ്പീനിയൻസ് ഇൻ ഫ്യൂച്ചർ അതായത് നാളെ കോടതി നടപടികളുടെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കുന്ന റിപ്പോർട്ടിനെ സംബന്ധിച്ച് നമ്മളുടെ അഭിപ്രായം ഒരു കോടതിയിൽ പറയേണ്ടി വരുന്ന ഒരു മെഡിക്കൽ പരിശോധനയാണെങ്കിലോ ട്രീറ്റ് ഇറ്റ് ആസ് എ മെഡിക്കൽ ലീഗൽ എക്സാമിനേഷൻ അതാണ് അതിന്റെ ഡെഫിനിഷൻ അപ്പൊ ആ അതനുസരിച്ച് വരുമ്പോൾ ഒരാൾ വന്നിട്ട് പറയും കാല് തന്നെ വീണു എന്ന് പറഞ്ഞാൽ അത് മെഡിക്കൽ ലീഗൽ എക്സാമിനേഷൻ അത് ഒരു മെഡിക്കൽ ലീഗൽ എക്സാമിനേഷൻ ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല കാരണം അയാൾ കാല് തന്നെ വീണതാണ് അതിൽ പ്രതിയില്ല അതിനൊരു കോടതി നടപടികൾ ഭാവിയിൽ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ് അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഒരു വൂണ്ട് സർട്ടിഫിക്കറ്റ് എഴുതണം അപ്പോഴും അത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ വൂണ്ട് സർട്ടിഫിക്കറ്റ് എഴുതുന്നത് കൊണ്ട് നാളെ ഇയാൾ ഇത് മാറ്റി പറയുകയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് അയാളുടെ ഐഡന്റിഫിക്കേഷൻ മാർക്ക് അടക്കമുള്ള എല്ലാ സംഗതികളും വെച്ചിട്ടുള്ള ഒരു വൂണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ എഴുതിയിരിക്കുന്ന കറക്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും അപ്പൊ അവിടെ വൂണ്ട് സർട്ടിഫിക്കറ്റ് എഴുതുന്നത് ബട്ട് യു നീഡ് നോട്ട് ഗിവ് ഇന്റിമേഷൻ ബിക്കോസ് അത് തനിയെ വീണിരിക്കുന്നതാണ് എന്നാണ് അയാളുടെ ഹിസ്റ്ററി അപ്പം അഗൈൻ നമ്മളുടെ ഒപ്പുള്ള ഡോക്യുമെന്റ് മാത്രമേ നമുക്ക് തരുള്ളൂ അപ്പൊ ഈ നമ്മൾ വൂണ്ട് സർട്ടിഫിക്കറ്റ് എടുത്തു വെച്ച് 4 ദിവസം കഴിഞ്ഞ് ഇത് മാറ്റി വന്ന് കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വൂണ്ട് പോലീസ് വന്ന് ചോദിച്ചാലും നമുക്ക് കൊടുക്കാനായിട്ട് നമ്മളുടെ കയ്യിൽ വൂണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ട് ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞെന്താ വെച്ചാൽ യു വിൽ ബി ആസ്ക്ഡ് ടു ഐഡന്റിഫൈ ദ പേഴ്സൺ ഇപ്പൊ ബ്ലഡ് എടുത്തു കൊടുത്തു ഒരു ഒരു ചിറ്റ് പേപ്പറിൽ അയാളുടെ പേരും ഇതും ഒക്കെ എടുത്തു കൊടുത്തു എന്നിരിക്കട്ടെ അപ്പോ ഇയാൾ പ്രതിയാണ് നമ്മൾ കോടതിയിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു ഡോക്യുമെന്റും ഇല്ല നമ്മൾ മെഡിക്കൽ ലീഗൽ റിപ്പോർട്ട് ഒന്നുമില്ല പരിശോധന ആവശ്യപ്പെട്ടിട്ടില്ല സ്റ്റിൽ മെഡിക്കൽ ലീഗൽ കോടതി പറഞ്ഞിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഓഫ് കളക്ഷൻ ഓഫ് മെറ്റീരിയൽ ഒബ്ജക്ട്സ് എന്ന് പറയുന്ന ആ ഒരു റിപ്പോർട്ട് നിങ്ങൾ കൊടുത്തിട്ടില്ല ആകെ ബ്ലഡ് സാമ്പിൾ എടുത്തു കൊടുത്തു ഡി എൻ എ ചെയ്തു അത് കറക്റ്റ് ആയിട്ട് എല്ലാം വന്നു നല്ല പ്രതിഭാഗം വക്കീലാണെങ്കിൽ അതല്ലെങ്കിൽ പലപ്പോഴും ജഡ്ജിമാർ തന്നെ ചിലപ്പോഴും പറയാറുണ്ട് ഡോക്ടർ യു ഐഡന്റിഫൈ ദാറ്റ് പേഴ്സൺ അതായത് അയാളുടെ ബോഡിയിൽ നിന്ന് തന്നെയാണ് നിങ്ങൾ ഈ അല്ലെങ്കിൽ അയാളുടെ ശരീരത്തിൽ നിന്ന് തന്നെയാണ് നിങ്ങൾ ഈ ബ്ലഡ് സാമ്പിൾ കുത്തിയെടുത്തത് അതുകൊണ്ട് അയാളെ പോയിട്ട് തിരിച്ചറിയാൻ പറയും ഐഡന്റിഫൈ ചെയ്യാൻ പറയും അപ്പൊ ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ എന്ത് വേണം അയാളെ ചിലപ്പോൾ 5 കൊല്ലം മുമ്പായിരിക്കും ചിലപ്പോൾ 6 കൊല്ലം മുമ്പായിരിക്കും അല്ലെങ്കിൽ 2 വർഷം മുമ്പായിരിക്കും നമ്മൾ എല്ലാവരും ഓർത്തിരിക്കുകയാണ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല യു വിൽ ഹാവ് ടു പോസിറ്റീവ്ലി ഐഡന്റിഫൈ ദ പേഴ്സൺ ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ എന്ത് വേണം ഐഡന്റിഫിക്കേഷൻ മാർക്ക് വേണം ഐഡന്റിഫിക്കേഷൻ മാർക്ക് ചെയ്ത ഒരു മെഡിക്കൽ ലീഗൽ ഡോക്യുമെന്റ് നമ്മളുടെ കയ്യിൽ നമ്മൾ ഒപ്പിട്ടിട്ട് പോലീസിന് കൊടുക്കണം അതിന് വേണ്ടിയിട്ടാണ് മെഡിക്കൽ ലീഗൽ കോഡിൽ ആ ഒരു റിപ്പോർട്ട് ഓഫ് കളക്ഷൻ ഓഫ് മെറ്റീരിയൽ ഒബ്ജക്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫോമാറ്റ് വെച്ചിരിക്കുന്നത് അതിന്റെ ഒരു വളരെ എളുപ്പമാണ് ഇതെല്ലാം ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് മെഡിക്കൽ ലീഗൽ കോഡ് ആസെറ്റ്സ് ഇതിലുള്ളതാണ് അവരൊരു അവരുടെ കയ്യിൽ ഡൗൺലോഡ് ചെയ്ത് ഒന്നുമില്ലെങ്കിൽ ഒന്നോ രണ്ടോ കോപ്പി എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ ഒരു ഒരു പ്രാക്ടിക്കൽ ഇതിലേക്ക് നമുക്ക് കടക്കാം അതായത് നമുക്ക് ആദ്യം ഏറ്റവും കോമൺ ആയിട്ട് എഴുതുന്നത് വൂണ്ട് സർട്ടിഫിക്കറ്റ് ആണ് പലപ്പോഴും ഡോക്ടേഴ്സിന്റെ ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ ലീഗൽ വ്യൂ പോയിന്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഒരു എന്താ പറയുക നമ്മൾ കോടതി ചെല്ലുമ്പോൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഡോക്ടർ ഈസ് ഇറ്റ് എ സിമ്പിൾ ഇഞ്ചുറി അങ്ങനെയൊന്നുമില്ല സിമ്പിൾ എന്ന് പറഞ്ഞ ഒരു ഇഞ്ചുറി ഇല്ല ഓൺലി ഗ്രീവസ് നോട്ട് ഗ്രീവസ് ഇത് രണ്ടും ഉള്ളൂ ഹർട്ട് ആൻഡ് ഗ്രീവസ് ഹർട്ട് ഇതാണ് ലീഗൽ ഡെഫിനിഷൻസ് അപ്പൊ അതില് എന്ന പോലെയാണ് ഏറ്റവും സിമ്പിളായിട്ട് കാണുന്ന സംഗതിയാണ് വൂണ്ട് സർട്ടിഫിക്കറ്റ് പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇപ്പൊ ഒരു ആസ് എ പോലീസ് സർജൻ ഞാൻ ചെയ്യുന്ന ഒരു പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ് കേരള ഹൈക്കോടതിയിൽ എത്താനുള്ള ഒരു സാധ്യതയുടെ ഒരു 100 ഇരട്ടി ഉണ്ട് ഒരു വൂണ്ട് സർട്ടിഫിക്കറ്റ് അവിടെ എത്താൻ ഒരു PHC എഴുതുന്ന വൂണ്ട് സർട്ടിഫിക്കറ്റ് അവിടെ എത്താൻ കാരണം പലപ്പോഴും ആദ്യത്തെ സംഗതിയായിരിക്കും വൂണ്ട് സർട്ടിഫിക്കറ്റ് അപ്പൊ അവിടെ ആളെ പ്രതിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു അല്ലെങ്കിൽ ഇനി പ്രതി ഒളിവിപ്പോയി മുൻകൂർ ജാമ്യത്തിന് കൊടുക്കുന്നു അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്താൽ ജാമ്യാപേക്ഷ കൊടുക്കുന്നു താഴെ കോടതിയിൽ നിന്ന് തള്ളി അത് അവസാനം വിചാരണയൊന്നും തുടങ്ങണ്ട ഇതൊക്കെ ഒരു ചിലപ്പോൾ ഒരു 1-2 മാസത്തിനുള്ളിൽ സംഭവിക്കും അപ്പൊ അവരുടെ മെയിൻ പ്രതിഭാഗത്തിന്റെ മെയിൻ കണ്ടൻഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ പറയുന്ന ഗൗരവം കുറ്റം ആരോപിക്കുന്ന ആ കുറ്റത്തിനനുസരിച്ച് ഗൗരവമായിട്ടുള്ള പരിക്കുകൾ ഇല്ല അതുകൊണ്ട് ഇയാൾക്ക് ജാമ്യം കൊടുക്കണം
അപ്പോഴാണ് കോടതിയിൽ ചെല്ലുന്നത്. അതുകൊണ്ടാണ് ഈ ഹൈക്കോടതി നമ്മുടെ വൂൺ സർട്ടിഫിക്കറ്റിനെ പറ്റിയിട്ടൊക്കെ വളരെയധികം ഒരുപാട് ക്രിറ്റിസിസം പല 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 സാഹചര്യങ്ങളിലും പറയുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ് ഒക്കെ അവിടെ എത്താൻ വർഷങ്ങൾ എടുക്കും, ചിലപ്പോൾ കുറെ കാലം പിടിക്കും. പക്ഷെ വൂൺ സർട്ടിഫിക്കറ്റ് വളരെ വേഗം അവിടെ എത്തും. അതുകൊണ്ട് തന്നെ നമ്മള് ഇത് ഏറ്റവും ഉയർന്ന കോടതിയിൽ എന്താ പറയുന്ന എവാലുവേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ഡോക്യുമെന്റ് ആണെന്നുള്ള ബോധ്യത്തോടു കൂടി വേണം നമ്മൾ ഒരു വൂൺ സർട്ടിഫിക്കറ്റ് പോയി പ്രിപ്പയർ ചെയ്യാൻ. അപ്പൊ അത് കൃത്യമായിട്ട് അത് ഇത് ചെയ്യാം. എനിക്ക് തോന്നുന്നു നമുക്ക് വൂൺ സർട്ടിഫിക്കറ്റിലേക്ക് ആദ്യം വൂൺ എക്സാമിന്റെ വൂൺ സർട്ടിഫിക്കറ്റിന്റെ പ്രിപ്പറേഷൻ ആദ്യം നോക്കാം. ഒരു ഏത് മെഡിക്കോ ലീഗൽ ഡോക്യുമെന്റ് അതില് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, there is no column in any medico legal document without a purpose. endak adilundo adinokke oru purpose undavu, verde ezhuthi vekkilla, verde oru oru irikkatte oru oru column allengi irikkatte angane. idu njan ee palappozhum njan oru vaadu kada paranju adu neendu neendu pogu adarundanu kada parayan ingane madikkunnu, pakshe ennalum aa incident paranjalayirikkum koodathil manasilavu. ഇപ്പൊ ഏറ്റവും ഈ അടുത്ത കാലത്തുള്ള ഒരു വളരെ സെൻസേഷണൽ ഒരു കേസിൽ നമുക്ക് ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഫൈൻഡിങ് ഉണ്ട്. ഈ മെഡിക്കൽ ലീഗൽ കോഡ് ഇറങ്ങി കുറച്ച് നാൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴും ഇതേപോലെ ഒരു പല ഡോക്ടേഴ്സും, അതായത് എൻ്റെ കൂടെ പഠിച്ചിരുന്ന കാലിക്കറ്റിലൊക്കെ പഠിച്ചിരുന്ന പല ഡോക്ടേഴ്സ്, കണ്ണൂരും കോഴിക്കോടും ഒക്കെ ഉള്ള കുറെ പേരും പലയിടത്തും പലപ്പോഴും ക്ലാസ്സുകളിലും ഒക്കെ സംശയങ്ങളായിട്ടൊക്കെ വന്നേക്കുന്ന ഒരു കാര്യം, എന്തിനാ ഈ വെറുതെ ഈ മറ്റേ അറസ്റ്റഡ് പേഴ്സണെ എക്സാമിൻ ചെയ്യുമ്പോൾ, നമ്മൾ മെഡിക്കൽ എക്സാമിനേഷൻ നടത്തുന്നുണ്ട് സെക്ഷൻ 54 പ്രകാരം, അപ്പൊ അതിൻ്റെ അകത്ത് എന്തിനാ ഈ ഹൈറ്റും വെയിറ്റും ഈ രാത്രി പാതിരാത്രി ഇവരെ കൊണ്ടുവരുമ്പോ ഇവരുടെ ഹൈറ്റ് എടുക്കുക വെയിറ്റ് എടുക്കുക. പക്ഷേ ഇപ്പൊ എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും, ഒരു വളരെ ഏറ്റവും സെൻസേഷണൽ ആയിട്ടുള്ള ഒരു വളരെ ഒരു ഗ്രേവ് ഇതായിട്ടുള്ള ഒരു കേസില് ആ ആളുടെ ബോഡി വെയിറ്റ് became the most crucial point to prove the cause of death. avaru krithyamayittu aa body weight eduthu ezhuthirunnu. so oru korchu divasangal kazhinjittu iyalde dead body oda weight nokkumba more than 10% increase undu. so we could establish that a renal failure nu parayna idilekku നമുക്ക് അതിലേക്ക് എത്തിക്കാൻ അത് കൃത്യമായിട്ട്, കാരണം ഒരു ഒരു മോർ ദാൻ 10% ഗെയിൻ വെയിറ്റ് ഗെയിൻ ഓവർ എ പീരീഡ് ഓഫ് 5 to 6 days. അപ്പൊ അത് നമുക്ക് വളരെ കൃത്യമായിട്ട് നമുക്ക് എത്തിക്കാൻ പറ്റിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ആദ്യത്തെ ആ ഒരു ഒരു റെക്കോർഡാണ്. ഇങ്ങനെയാണ് പലതിൻ്റെയും പ്രാധാന്യം. ഒരു ഡോക്ടർ അത് എഴുതുമ്പോൾ അതിന് എപ്പോഴാണ് ഏത് രീതിയിലാണ് ഈ ഒരു ഫൈൻഡിങ്ങിന് ഇമ്പോർട്ടൻസ് വരിക എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. സോ every column is important. ഒന്നും എഴുതാനില്ലെങ്കിൽ യു റൈറ്റ് നിൽ, അല്ലെങ്കിൽ റെലവെന്റ് അല്ലെങ്കിൽ അത് സ്ട്രൈക്ക് ചെയ്ത് കളഞ്ഞേക്കുക. പക്ഷെ ബ്ലാങ്ക് ആയിട്ട് ഇടരുത്, ഒരു കോളവും ബ്ലാങ്ക് ആയിട്ട് ഇടരുത്. അതാണ് പ്രധാനമായിട്ട് ഇതിനെപ്പറ്റി ബേസിക് ആയിട്ട് അറിയേണ്ടത്. രണ്ടാമത് റൈറ്റ് ലെജിബിളി. ഇത് പല വൂൺ സർട്ടിഫിക്കറ്റും നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കോടതിയാണ് പരിഗണിക്കുന്നത് അല്ലെങ്കിൽ വക്കീലാണ്. നമുക്ക് ഈ ഫെമിലിയർ ആയിട്ടുള്ള ഇത് ഞാൻ പറയുന്നതല്ല, ജസ്റ്റിസ് കെ ടി ശങ്കരൻ സാറിന്റെ ഒരു ജഡ്ജ്മെന്റില് 2009 മെഡിക്കൽ ലീഗൽ കോഡിലേക്ക് നയിച്ച ഒരു ജഡ്ജ്മെന്റ് അതാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഡോക്ടേഴ്സ് അവർക്ക് മാത്രം ഫെമിലിയർ ആയിട്ടുള്ള ഈ ഹാഷ് സിംബല് ഫോർ ഫ്രാക്ചർ, ഇതൊക്കെ ആർക്കും മനസ്സിലാവാനായിട്ടാണ്. അപ്പം അത് ഒരു ഒരു നോൺ മെഡിക്കൽ പേഴ്സണെ നമ്മൾ അസിസ്റ്റ് ചെയ്യുകയാണ് ശരിക്കും പറഞ്ഞാൽ നിയമത്തെ. അവിടെ നമ്മൾ ഇത്തരം ടെക്നിക്കൽ ടേംസ് അധികം ഉപയോഗിക്കാതിരിക്കുക. ഇപ്പം ആന്റീരിയർ ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് മനസ്സിലാക്കാം. ആ അത്രയ്ക്ക് ആ ലെവലിലേക്ക് നമ്മൾ മാറണം. ഇപ്പോ ഞാനിത് പറയുമ്പോൾ കേരളത്തിൽ പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ് അടക്കം മലയാളത്തിൽ എഴുതാനുള്ള ഒരു ഗവൺമെന്റ് തീരുമാനം നിലവിലുണ്ട്. അത് എങ്ങനെ നടപ്പാക്കുന്നുള്ളതിനെ പറ്റിയാണ് ഇപ്പൊ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മള് വളരെ ഏറ്റവും സിമ്പിൾ ആയിട്ട് എഴുതണം, റൈറ്റ് ലെജിബിളി. പിന്നെ ഇതെഴുതുമ്പോഴേ, അതായത് നമുക്ക് ഓരോ ഇതിലേക്ക് വരാം. സീരിയൽ നമ്പർ ഫസ്റ്റ്, ആക്സിഡന്റ് രജിസ്റ്റർ കം വൂൺ സർട്ടിഫിക്കറ്റ് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു ഈ ഇഞ്ചുറി ആയിട്ട് കാഷ്വാലിറ്റിയിൽ വരുന്നത് ഏത് ഇതാണെങ്കിലും യു ഹാവ് ടു റൈറ്റ് എ വൂൺ സർട്ടിഫിക്കറ്റ്. അത് ആക്സിഡന്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേ അസോൾട്ട് ആയിക്കോട്ടെ, വട്ട് എവർ ഇറ്റ് ഈസ്,
wound certificate injury undengil it is most recommended that you write a wound certificate. ആ വൂൺ സർട്ടിഫിക്കറ്റ് അത് പണ്ട് ഇത് രണ്ട് സെപ്പറേറ്റ് ആയിരുന്നു. ആക്സിഡന്റ് രജിസ്റ്റർ വേറെ ആയിരുന്നു, വൂൺ സർട്ടിഫിക്കറ്റ് വേറെ ആയിരുന്നു. അപ്പൊ പിന്നെ നമ്മൾ 60s വന്ന സമയത്താണ് ഇത് രണ്ടുകൂടി കമ്പൈൻ ചെയ്ത് ഒറ്റ റിപ്പോർട്ട് ആക്കിയത്. ശരിക്കും ഐഡിയലി ഇറ്റ് ഷുഡ് ബി ഇഞ്ചുറി റിപ്പോർട്ട്, അങ്ങനെയാണ് അത് വേണ്ടത്. ബിക്കോസ് യു ആർ നോട്ട് സർട്ടിഫൈയിങ് എനിത്തിങ്, യു ആർ ഓൺലി സേയിങ് ദറ്റ് അവിടെ ഈ പരിക്ക് ഇന്ന രീതിയിൽ ഉണ്ടാകാം എന്നുള്ള ഒരു ഒപ്പീനിയൻ അതിലേക്ക് വരുന്നുള്ളൂ. എന്തായാലും അത് അത് നമുക്ക് വരാം അതിലേക്ക്. പക്ഷെ ഇപ്പോ നമ്മൾ അങ്ങനെ തന്നെയാണ് ഇതിന് നെയിം ചെയ്തിരിക്കുന്നത്, ആക്സിഡന്റ് രജിസ്റ്റർ കമ്പൗണ്ട് സർട്ടിഫിക്കറ്റ്. അപ്പൊ അതിലെ സീരിയൽ നമ്പർ എന്താ? വെറുതെ എല്ലാത്തിനും വെറുതെ നമ്പർ ഇടുന്ന പോലെയാണ്. സീരിയൽ നമ്പറിന്റെ സിഗ്നിഫിക്കൻസ് എന്താ? സീരിയൽ നമ്പർ അഗൈൻ അത് ശരിക്കും മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ എന്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് വന്നൊരു സംഭവമാണ്. ഞാൻ ഈ പാലക്കാട് വന്ന് ജോയിൻ ചെയ്ത് 2000 വന്നിട്ട് 1999 വരുന്നത് 2000 മാർച്ചിൽ വന്നിട്ട് അധികം നാളായിട്ടില്ല. ഇപ്പൊ കാഷ്വലിൽ ഇരിക്കുമ്പോൾ ഒരു ദിവസം രാവിലെ ഒരു പയ്യനെ കൊണ്ടുവരിക കഞ്ചിക്കോട് അവിടെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴും മറ്റേ ലാഡറിൽ നിന്ന് ആക്സിഡന്റലി കാല് തന്നെ താഴെ വീണു, തെന്നി വീണ് ഇയാളുടെ കാലൊടിഞ്ഞു. വേറെ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഫ്രാക്ചർ ഉണ്ട്. അപ്പൊ അന്നൊക്കെ ഈ നല്ല ഫ്രാക്ചറിനൊക്കെ നല്ല ക്ലെയിമൊക്കെ ഉള്ള കാലമാണ്. പക്ഷെ ഈ കമ്പനിക്ക് അൺഫോർച്ചുനേറ്റ്ലി വലിയ ഇൻഷുറൻസ് അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാത്ത ഒരു ചെറിയൊരു കമ്പനിയാണ്. അപ്പൊ ഇവരിത് വന്ന വഴി ഈ സംഗതി എല്ലാം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് വൂൺ സർട്ടിഫിക്കറ്റ് എല്ലാം എഴുതി വെച്ചു. ഇതായതുകൊണ്ട് പോലീസ് ഇന്റിമേഷൻ കൊടുത്തില്ല. ഇയാളെ അഡ്മിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഓർത്തോ ഇതിലേക്ക് ചെയ്യുന്നു, സാറേ എനിക്ക് വന്ന് സർജറി ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞു. ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോ ആൾക്കാർ വരികയായിരുന്നു, സാറേ അതൊരു ചെറിയൊരു സഹായം ചെയ്തു തരണം, ഞങ്ങൾ വണ്ടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, ഒരു ബൈക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ആ ബൈക്ക് തട്ടി നടന്നു പോണതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് ബൈക്ക് വന്ന് തട്ടി, അങ്ങനെ ആക്സിഡന്റ് ആക്കി. അപ്പം ഇതൊന്ന് ആക്സിഡന്റ് ആക്കിയിട്ട് എഴുതി തരണം. ഞാൻ പറഞ്ഞത് ചെയ്യില്ല. ഇത് കഴിഞ്ഞിട്ട് ഒരു അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഇതല്ല നിങ്ങൾ എന്ത് ഇതായാലും അങ്ങനെ ഒരു കളവിന് ഞാൻ കൂട്ടി നിൽക്കുന്ന പരിപാടിയില്ല, അത് ശരിയാവില്ല. 2-3 പ്രാവശ്യം അവർ വന്നു. പിന്നെ ഒരു ദിവസം കൊണ്ട് അപ്പൊ ഇയാള് അഡ്വക്കേറ്റ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ വരികയാണ്. അപ്പൊ ഈ മനുഷ്യനോട് പറയാം, ഞാൻ ഒരു 20% തരാം, അത് ക്ലെയിമിന്റെ. അന്ന് ക്ലെയിമിന് ലിമിറ്റ് ഇല്ല, എത്ര റോഡ് ട്രാഫിക് ആക്സിഡന്റ് ആണെങ്കിൽ വലിയ സംഖ്യ, ഫ്രാക്ചർ ഉണ്ടെങ്കിൽ നല്ല സംഖ്യ കിട്ടുന്ന കാല. അപ്പൊ 20% തരാം. പിന്നെ അയാൾ ഇങ്ങനെ 25 ആയി 30 ആയി, പിന്നെ ഇങ്ങനെ പറയാ. അത് കഴിഞ്ഞ മുതലേ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യില്ല എന്നാ പറയുന്നത്. അപ്പൊ അയാൾക്ക് പക്ഷെ നമ്മൾ പൈസ വേണ്ടാന്ന് പറയുന്നത് അത് അയാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവസാനം ഒരു ചെറിയ കശപിശയായി, അത് അയാളെ പിടിച്ച് പുറത്താക്കി. ഒരു കുറെ കാലം കഴിഞ്ഞിട്ട് ഞാൻ കോടതി ചെല്ലുമ്പോഴും ഈ വക്കീൽ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഭയങ്കരമായിട്ട് രസമില്ല, നിങ്ങൾ മാത്രം ഒരു സത്യസന്ധം, നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാ വിചാരം. ഞാനത് എൻ്റെ കക്ഷിയുടെ കാര്യം നോക്കാൻ എനിക്കറിയാം, ഞാനതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, ഞാൻ ക്ലെയിമും ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇതാവണ്ട, നിങ്ങൾ മനുഷ്യ. അപ്പൊ അയാൾ പറയുന്നത് എനിക്ക് മനുഷ്യത്വം ഇല്ലാന്ന് പറയുന്നത്, എന്തായാലും ആയിക്കോട്ടെ. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നേരെ പോയിട്ട് ഞാൻ റെക്കോർഡ് ലൈബ്രറി പോയി. റെക്കോർഡ് ലൈബ്രറി പോയിട്ട് ഈ ആ ബുക്ക് എടുത്തു. ആ ബുക്ക് എടുത്തിട്ട് നോക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ അതില് ഈ ഞാൻ ഈ ബഹളം ഉണ്ടാക്കി ഇയാളായിട്ട് വീട്ടിൽ വന്ന് കശപിശയൊക്കെ കഴിഞ്ഞതിന്റെ 2 ദിവസത്തിനുള്ളിൽ വേറൊരു ഡോക്ടർ എന്റെ അതേ റിപ്പോർട്ട് ആ പഴയ ഡേറ്റ് ഇട്ട് ആ ടൈമും എല്ലാം വെച്ചിട്ട് വേറൊരു എൻ്റെ ഒരു കൊളീഗ് തന്നെയാണ്, അതുകൊണ്ട് ഞാനതില് ഒന്നും ഇതായിട്ട് പറയുന്നില്ല. ചെയ്ത് എന്തായാലും ശരിയല്ല, വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് അത് ഇതില്. പക്ഷെ ഹിസ്റ്ററി മാത്രം കൃത്യമായിട്ട് അങ്ങ് മാറ്റിയിട്ട് ബാക്കി നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതിയിട്ട് ബൈക്ക് ഇടിച്ചതിൽ വെച്ച്. അപ്പൊ അവര് ക്ലെയിമും വാങ്ങിച്ചു, സെറ്റിലായി. അതുകൊണ്ട് വേറെ ശിക്ഷയൊന്നുമില്ല, ക്ലിയർ ആയിട്ട് ഇൻഷുറൻസ് കമ്പനിയെ പറ്റിച്ചു. അപ്പൊ അന്ന് നമ്മുടെ ജമീല മാഡം ആണെന്ന് അവിടുത്തെ സൂപ്രണ്ട് ആയിട്ടുള്ളത്, ഞാൻ നേരെ മാഡത്തിന്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ പറഞ്ഞത് ശരിയാണ്, കാരണം ഒരു നമ്മളൊരു ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് അതിനകത്ത്. അപ്പൊ അങ്ങനെയാണ് ശരിക്കും നമുക്ക് ഇനി സീരിയൽ നമ്പർ കിട്ടുക. അപ്പൊ സീരിയൽ നമ്പർ ഇട്ട് കഴിഞ്ഞാലുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പിലത്തെ ഡേറ്റും ആ തൊട്ട് മുമ്പിലത്തെ എഴുതിയേക്കുന്ന ഡേറ്റ് 4 ദിവസം കഴിഞ്ഞിട്ടുള്ളതാണെങ്കിൽ ഇത് ഇടയ്ക്ക് കയറ്റി എഴുതിയതാണെന്നുള്ളത് ഉറപ്പാണ്. അവിടെ സീരിയൽ നമ്പർ പ്രോപ്പർ ആയിട്ട് ഇടുന്നത് ദാറ്റ് ഇമ്പാർട്സ് ക്രെഡിബിലിറ്റി ടു ദ റിപ്പോർട്ട്. നമ്മൾ കൃത്യമായിട്ടും സത്യമാണ് എഴുതിയിരിക്കുന്നത് എന്നുള്ളതിനുള്ള ഒരു ഒരു വലിയൊരു പ്രൂഫായിട്ട് അത് വെരിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്.
ആർക്ക് വേണമെങ്കിലും നമ്മൾ നാളെ ചലഞ്ച് ചെയ്യാണ് നിങ്ങൾ അതല്ല പിന്നീട് വന്നിട്ട് അങ്ങനെ എഴുതിയതാണ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ പോയിട്ട് നോക്കിക്കോളൂ അവിടെ സീരിയൽ നമ്പറിൽ ബുക്കിൽ കൃത്യമായിട്ടുണ്ട് അവിടെ ചെന്ന് നിങ്ങൾ നോക്കിക്കോ നമുക്ക് എപ്പോഴും ധൈര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും നമ്മൾ അന്നേരം എഴുതുന്നുള്ളൂ അപ്പൊ അവിടെ ദ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ബേസിക് റൂൾ റിഗാർഡിംഗ് റൈറ്റിംഗ് ദ വൂണ്ട് സർട്ടിഫിക്കറ്റ് വൂണ്ട് സർട്ടിഫിക്കറ്റ് ഷുഡ് ബി റിട്ടേൺ ബൈ ദ പേഴ്സൺ ഹു ഫസ്റ്റ് സീ ദ ഇഞ്ചുവേർഡ് പേഴ്സൺ ആൻഡ് ഇറ്റ് ഷുഡ് ബി റിട്ടേൺ ദെൻ ആൻഡ് ദെയർ അപ്പൊ തന്നെയാണ് എഴുതുന്നത് അവിടെ ആ സമയത്ത് എല്ലാം ഇതെല്ലാം ചോദിച്ച് അവിടെ വരുന്ന ആ പേഷ്യന്റ് വരുന്ന ആ സമയത്ത് തന്നെയാണ് എഴുതുന്നത് അപ്പൊ അതില് സീരിയൽ നമ്പർ എഴുതണം ദെൻ ഡേറ്റ് ആൻഡ് ടൈം ഓഫ് എക്സാമിനേഷൻ അത് കൃത്യമായിട്ട് എഴുതണം വെറുതെ ഡേറ്റ് മാത്രം ഇടുക ബ്ലാങ്ക് ഇടുക ഈ പരിപാടി ഒന്നും പാടില്ല ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഒരു ഡോക്ടർ വാവിട്ട് കരഞ്ഞു എന്ന് പറഞ്ഞില്ലേ അത് ഡേറ്റ് ആൻഡ് ടൈം എഴുതാത്ത ഒരു ഒറ്റ കാര്യം കൊണ്ടാണ് കാരണം ആ ഡോക്ടർ ഒരു സി എച്ച് സിയിൽ വർക്ക് ചെയ്തു ആ സി എച്ച് സിയുടെ ഒരു 50 meters മാറിയിട്ടുള്ള സ്ഥലത്ത് അല്ല സോറി സി എച്ച് സി അല്ല അവർ സി എച്ച് സിയിൽ വർക്ക് ചെയ്യുന്നു അവര് താമസിക്കുന്നത് ക്വാർട്ടേഴ്സിലാണ് അപ്പൊ അവിടെ ഉള്ള ഒരു സിസ്റ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് വൈകുന്നേരം ഇത് ഒ പി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വൂണ്ട് സർട്ടിഫിക്കറ്റ് ബുക്കും ഒക്കെ ആയിട്ട് നേരെ ക്വാർട്ടേഴ്സിലേക്ക് പോകും എന്നിട്ട് അവിടെ ഇരുന്നിട്ട് എഴുതും വൂണ്ട് സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കും അതിനുവേണ്ടി മെനക്കെട്ട് ഇവിടം വരെ വരണ്ടല്ല എന്നുള്ളൊരു ഇതിൽ ചെയ്യുന്നതാണ് അപ്പോ ഇവരുടെ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന്റെ ഒരു 50 meters മാറിയിട്ടുള്ള സ്ഥലത്ത് ഒരു കള്ളുഷാപ്പ് ഉണ്ട് ഈ കള്ളുഷാപ്പിന്റെ മുമ്പില് ഒരു ദിവസം വൈകിട്ട് ഒരു കത്തിക്കുത്ത് നടക്കുന്നു അപ്പോ ഒരു ഒരാള് മറ്റൊരാളെ കുത്തുന്നു കുത്തി കുത്തുകൊണ്ടുവൻ താഴെ വീഴുന്നു കുത്തിയവൻ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നു നാട്ടുകാരൊക്കെ കൂടി ഓടിയെടുത്തിട്ട് അപ്പൊ തന്നെ പൊക്കിയെടുത്ത് ഡോക്ടറെ ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുവരിക ഡോക്ടർ എക്സാമിൻ ചെയ്യുന്നു സ്റ്റാബ് ആണെന്ന് കണ്ടതും വേഗം അങ്ങനെ തന്നെ റെഫർ ടു ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ അപ്പൊ ഒരു വൂണ്ട് സർട്ടിഫിക്കറ്റ് എഴുതി പക്ഷെ എഴുതിയില്ലെന്ന് വെച്ചാൽ മിക്കവാറും എല്ലാം ആ വെപ്രാളത്തിലും ടെൻഷനിലുമാണ് കള്ളുഷാപ്പ് കുത്തിയതിൽ വെച്ച് കള്ളുഷാപ്പ് പിന്നെ ഇങ്ങനെ ഡോട്ട് ഇട്ടിട്ട് കുത്തിയതിൽ വെച്ച് ഇതാണ് ഹിസ്റ്ററി എന്നിട്ട് സ്റ്റാബ് ഇഞ്ചുറി ഓൺ ഫ്രണ്ട് ഓഫ് ചെസ്റ്റ് ഡീറ്റെയിൽസ് നോട്ട് നോട്ടഡ് അത് കുഴപ്പമില്ല ഒപ്പീനിയൻ ഗുഡ് ബി ആസ് അലേജ് ഇതുണ്ട് പക്ഷെ ഈ കോളം ബ്ലാങ്ക് ആണ് ഡേറ്റ് ആൻഡ് ടൈം ഓഫ് എക്സാമിനേഷൻ അൺഫോർച്ചുനേറ്റ്ലി ട്രയൽ സ്റ്റേജിൽ വന്നപ്പോൾ പ്രോസിക്യൂഷന്റെ കയ്യിൽ ഈ ടൈം ഓഫ് ഒക്കറൻസ് പ്രൂവ് ചെയ്യാനുള്ള ഒരു ഒരു സോളിഡ് എവിഡൻസ് എവിടെയില്ല സോ ഇത് ഡോക്ടറെ വീട്ടിൽ നിന്ന് 50 കാണാം നോക്കിയാൽ കാണുന്ന ദൂരത്താണ് അപ്പൊ ഡോക്ടർ ഇത് എഴുതിയിരുന്നെങ്കിൽ അതിന്റെ ഒരു വിത്തിൻ എന്താ പറയുക 2 or 3 minutes അല്ലെങ്കിൽ മാക്സിമം 5 minutes അവിടെ അത് ആ ടൈം ഫിക്സ് ചെയ്യാൻ പറ്റുമായിരുന്നു പക്ഷെ അതുകൊണ്ട് ഈ കേസ് ആകെ ഇങ്ങനെയുള്ള ഒരു കാര്യം മതി ഒരു ഈ പ്രോസിക്യൂഷൻ കേസുകൾ കുളമാകാൻ ഒരു ചെറിയ ഏതെങ്കിലും ഒരു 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 ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റാതിരുന്നാൽ മതി കാരണം ഗിൽറ്റ് ഷുഡ് ബി പ്രൂവ്ഡ് ബിയോണ്ട് റീസണബിൾ ഡൗട്ട് അവിടെ അതിനേക്ക് ആ റീസണബിൾ ഡൗട്ടിലേക്ക് കൊണ്ടുവരുന്ന എന്ത് സംഗതിയും ഒരു ലാക്സ് ഒരു ഡെഫിഷ്യൻസി വന്നാൽ ആ കേസ് പോകും ഈ എടുത്ത എഫർട്ട് എല്ലാം പോകും അപ്പൊ ഈ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാം ജഡ്ജിന് അറിയാം പ്രോസിക്യൂട്ടർക്ക് അറിയാം ഈ ഒരു സംഗതി കൊണ്ട് അപ്പൊ അതുകൊണ്ട് ഡോക്ടർ കൂട്ടിൽ കയറിയ വഴി തന്നെ ജഡ്ജ് ഭയങ്കരമായിട്ട് അങ്ങ് ദേഷ്യം പിടിച്ചു നിങ്ങൾ എന്താ നിങ്ങൾ കള്ളു പിടിച്ചിട്ടാണോ ഇരുന്ന് എഴുതുന്നത് കള്ളു ഷാപ്പ് കുത്തി കള്ളു ഷാപ്പ് ആരെ കുത്തുന്നേ എന്നൊക്കെ ചോദിച്ചിട്ട് പക്ഷെ റീസൺ ഇതാണ് ഡോക്ടർക്ക് അവസാനം വാവിട്ട് കരയുന്ന സ്ഥിതി സോ അതാണ് ഓരോന്നിന്റെയും ഇമ്പോർട്ടൻസ് ദെൻ നെയിം നെയിം എഴുതുമ്പോൾ ഓൾവേസ് സൺ ഓഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ് ഓഫ് വൈഫ് ഓഫ് ഡോട്ടർ ഓഫ് ഫാദർ ഓഫ് അത് എന്താണല്ല കെയർ ഓഫ് അത് ഈ ആള് ഒരു ബാബു എന്ന് പറഞ്ഞാൽ ഒരു ബാബു എന്നുള്ള ഒരു പേര് വളരെ കോമൺ ആണ് ഒരുപാട് ബാബുമാരുണ്ടാവും അപ്പൊ അതില് ഇന്ന ആളുടെ മകൻ ബാബു എന്ന് പറയുമ്പോഴും അത് എഴുതുന്നുണ്ട് അപ്പൊ അത് കൃത്യമായിട്ട് എഴുതണം ആൻഡ് നെയിം ഈ സൺ ഓഫ് അതെല്ലാം ഇൻ ബ്ലോക്ക് ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ എഴുതണം ഏജ് കൃത്യമായിട്ട് എഴുതണം ദെൻ ഇപ്പൊ നമ്മൾ അന്ന് ഇതുള്ള സമയത്ത് ഇതുണ്ടായിരുന്നില്ല മെയിൽ ആൻഡ് ഫീമെയിൽ പക്ഷെ ഇപ്പോഴാണെങ്കിൽ നമ്മൾ ഇതാണെങ്കിൽ ട്രാൻസ്ജെൻഡർ എന്നുള്ളത് അത് കൃത്യമായിട്ട് അത് എഴുതണം അതിനുള്ളൊരു കോളം പ്രൊവൈഡ് ചെയ്യണം അത് ഇതിലിപ്പോ വന്നിരിക്കുന്ന ഒരു മാറ്റമാണ് പിന്നെ അഡ്രസ് അഗൈൻ അഡ്രസ്സും ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതണം പിൻകോഡ് അടക്കമുള്ള സംഗതികൾ ഇപ്പോഴത്തെ ഒരു കാര്യം പറ്റുമെങ്കിൽ മൊബൈൽ ഫോൺ നമ്പർ കൂടി അതിൻ്റെ അകത്ത് എഴുതുക എന്നുള്ളതാണ് ഇതൊക്കെ എല്ലാം പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നതാണ് നൗ ഐഡന്റിഫിക്കേഷൻ മാർക്സ് ഞാൻ അത് എങ്ങനെ എഴുതണം എന്നുള്ളത് പറയുന്നില്ല 2 identification marks പെർമനന്റ് മാർക്സ് ആയിരിക്കണം അത് രണ്ടെണ്ണം തന്നെ നിർബന്ധമായിട്ട് എഴുതണം കേട്ടോ കാരണം ഒരെണ്ണം വെച്ചിട്ട് ഒരെണ്ണം അതും ഈ പലപ്പോഴും കാണുന്നതാണ് ബ്ലാക്ക് മോൾ ഓൺ ചീക്ക് ഈ ബ്ലാക്ക് മോൾ ഓൺ ചീക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഇത് അഗൈൻ ഇതിന്റെ കൂടെ അല്ലെങ്കിൽ കൂടി ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് പറയുകയാണ് നമ്മൾ ഈ ആൾക്കാർക്കെല്ലാം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്
അത് പലരും പലപ്പോഴും ഈ പറഞ്ഞമാരെ പല രീതിയിലുള്ള ഇൻഫ്ലുവൻസുകൾ അല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിലുള്ള റിലേഷൻസ് അങ്ങനെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ യു ഹാവ് ടു ബി വെരി കെയർഫുൾ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരാൾക്കും രക്ഷപ്പെടുത്താൻ പറ്റിയെന്നുവരില്ല. നെവർ ഗിവ് ബാക്ക് ഡേറ്റഡ് സർട്ടിഫിക്കറ്റ് അൺലെസ് ദ പേഴ്സൺ ഹാസ് കൺസൾട്ടഡ് യു ആൻഡ് ദർ ഇസ് റെക്കോർഡ്. ആ കൺസൾട്ട് ചെയ്തു എന്നുള്ളതിന്റെ കൃത്യമായ റെക്കോർഡ്. ഇപ്പൊ ഹോസ്പിറ്റലിലോ ഒ പിയിലെ ഒ പി ടിക്കറ്റും ഇല്ല, ഒന്നുമില്ലാതെ പഴയ ഡേറ്റിലുള്ള ഒരു ഇതും വെച്ചിട്ടൊക്കെ ഒരു സർട്ടിഫിക്കറ്റ് ഹോസ്പിറ്റലിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്ന ആ പരിപാടി ഒരിക്കലും ചെയ്യരുത്. നെവർ ഗിവ് ബാക്ക് ഡേറ്റഡ് സർട്ടിഫിക്കറ്റ് ഫോർ എ പേഴ്സൺ ഹും യു ഹാവ് നോട്ട് സീൻ ഓൺ ദ പെർട്ടിക്കുലർ ഡേറ്റ്. അത് ചെയ്യേ ചെയ്യരുത്. ഇത് സ്ഥിരമായിട്ട് പലർക്കും പ്രശ്നം വരുന്നുണ്ട്. ഇത് പക്ഷെ ഇതെന്താണോ ഇങ്ങനെയുള്ള ഈ കുഴപ്പത്തിൽ ചാടുന്നതൊന്നും വലിയ പബ്ലിസിറ്റി വരില്ല. അത് മിണ്ടാണ്ട് നമ്മൾ തന്നെ ആരും അറിയിക്കാതെ രഹസ്യമാക്കി വെക്കുന്നതുകൊണ്ട് ഒരുപാട് പേർക്ക് കുഴപ്പം വരും. അത് ഇതിൽ എങ്ങനെ രക്ഷപ്പെടാന്നുള്ള മാർഗം ചോദിച്ച് വിളിക്കുന്നതുകൊണ്ടാണ് കുറെ കാര്യങ്ങൾ എനിക്കറിയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് ഒരിക്കലും നെവർ ഗിവ് ബാക്ക് ഡേറ്റഡ് സർട്ടിഫിക്കറ്റ്. പറ്റുമെങ്കിൽ നമ്മള് ഐഡന്റിഫിക്കേഷൻ മാർക്സ് ശരിക്കും പറഞ്ഞാൽ അത് വേണമെന്നാണ്. ഈ ട്രീറ്റ്മെന്റിന്റെ മറ്റേ നമ്മള് ഇന്നാൾ ഹി വാസ് അണ്ടർ മൈ ട്രീറ്റ്മെന്റ് ആ ഒരു ഇത് പറയുമ്പോൾ ഒരു ഐഡന്റിഫിക്കേഷൻ അറ്റ്ലീസ്റ്റ് വൺ ഐഡന്റിഫിക്കേഷൻ മാർക്ക് അത് അതിൻ്റെ അകത്ത് ചേർക്കാനാണ് ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ സേഫ്റ്റിക്ക് നല്ലത്. നാളെ ഇയാളല്ല വേറൊരാൾ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ഥാപിക്കാൻ നമുക്കുണ്ട് ഇതാ നമ്മൾ ഇവിടെ ഐഡന്റിഫിക്കേഷൻ മാർക്ക് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്ക് തരാം. പറ്റുമെങ്കിൽ രണ്ടെണ്ണം തന്നെ എഴുതിക്കും. ബാക്കി എല്ലാ കാര്യവും കൃത്യമായിട്ട് ആയിക്കോട്ടെ. പക്ഷെ ഇത് അതിനകത്തുണ്ടെങ്കിൽ നമ്മൾക്ക് എപ്പോഴും നല്ലതാണ്. സോ ഐഡന്റിഫിക്കേഷൻ മാർക്ക് എഴുതുമ്പോൾ അതിനൊരു പാറ്റ് ഇതുണ്ട്. അതിന്റെ മെത്തേഡ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ടൈപ്പ് ഇപ്പൊ ബ്ലാക്ക് മോൾ ആണെങ്കിൽ ബ്ലാക്ക് മോൾ അല്ലെങ്കിൽ സ്കാർ ആണെങ്കിൽ വൂൺ സ്കാർ ആണെങ്കിൽ വൂൺ സ്കാർ അങ്ങനെയുള്ള വാട്ട് എവർ ഇറ്റ് ഈസ് അത് ദെൻ സൈസ് 0.2 × 0.2 cm അല്ലെ 0.3 × 0.3 cm ദെൻ സൈറ്റ് ഓൺ റൈറ്റ് ചീക്ക്. അടുത്തതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഡിസ്റ്റൻസ് ഫ്രം അനാറ്റമിക്കൽ ലാൻഡ് മാർക്സ് 3 cm എബവ് ജോ ആൻഡ് 2 cm ഔട്ടർ ടു ആംഗിൾ ഓഫ് മൗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയി. അങ്ങനെ വേണം ഐഡന്റിഫിക്കേഷൻ മാർക്ക് എഴുതാനായിട്ട്. അപ്പൊ ഒരു കംപ്ലീറ്റ് ഡിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മളോട് ഈ ആളെ ഐഡന്റിഫൈ ചെയ്യാൻ നാളെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെന്നിട്ട് ഏകദേശം ഇത് വായിച്ച് ഇത് ഇവിടെ വെച്ച് നോക്കി ശരി ദറ്റ് മാർക്ക് ഇസ് ദ ഐഡന്റിഫൈഡ് ഐ പേഴ്സൺ പോസിറ്റീവ്ലി ഐഡന്റിഫൈ ദിസ് ആസ് ദ പേഴ്സൺ ഹു വാസ് എക്സാമിൻഡ് ബൈ മീ ആൻഡ് ബൈ നെയിം ഇതാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഐഡന്റിഫിക്കേഷൻ മാർക്ക് പലപ്പോഴും പി ജിയുടെ ഒരു പണ്ട് എൻട്രൻസിന് ഒന്നോ രണ്ടോ പ്രാവശ്യം ചോദിച്ചേക്കണാണ് പി ജി എൻട്രൻസിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആയത് ദ എസെൻഷ്യൽ പ്രീ റിക്വസിറ്റ് ഇൻ എവറി മെഡിക്കോ ലീഗൽ ഡോക്യുമെന്റ് ഐഡന്റിഫിക്കേഷൻ മാർക്സ് അതാണ് അതിന്റെ ആൻസർ. ദെൻ ഈ ബ്രോഡ്ബൈ എന്നുള്ളതില് ഇത് അഗെയിൻ ഒരു തെറ്റായിട്ട് പലപ്പോഴും സീനിയേഴ്സ് അങ്ങനെ പറഞ്ഞു സീനിയേഴ്സ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പല ഡോക്ടേഴ്സ് പറയാറുള്ള ഒരു കാര്യമാണ്. ഈ ബ്രോഡ്ബൈ എന്ന് പറയുന്നത് പോലീസ് റിക്വസ്റ്റ് കൊണ്ടുവന്നാൽ മാത്രം മതി എന്നൊരു ധാരണ എങ്ങനെയോ നമ്മളുടെ അടുക്ക് ഇതുണ്ട്. ശരിക്കും ആ ബ്രോഡ്ബൈ എന്നുള്ളതില് ആരാണോ കൊണ്ടുവരുന്ന കൂടെ അക്കമ്പനിയിങ് പേഴ്സൺ അയാളുടെ പേരും ഡീറ്റെയിൽസും റിലേഷനും കൂടി എഴുതാം വേണമെങ്കിൽ. കാരണം നമുക്കത് പിന്നീട് ഇൻവെസ്റ്റിഗേഷന്റെ സമയത്ത് ചിലപ്പം ഇത് ആരാ കൊണ്ടുവന്നതെന്ന് യാതൊരു പിടിയുണ്ടാവില്ല. പക്ഷെ അതിനൊരു എക്സെപ്ഷൻ ഉണ്ട്. എക്സെപ്ഷൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ റോഡ് ട്രാഫിക് ആക്സിഡന്റിൽ ഒരാളുടെ ലൈഫ് സേവ് ചെയ്യാൻ വേണ്ടി പൊക്കിയെടുത്ത് അങ്ങനെ കൊണ്ടുവരുന്നു. നമ്മൾ നിർബന്ധിക്കാൻ പാടില്ല. അവര് പറഞ്ഞാണ് എനിക്ക് അതിന്റെ പിന്നാലെ ഇതില്ല. പക്ഷെ നമുക്ക് സംശയമുണ്ടെങ്കിൽ നമ്മൾ ചോദിച്ചു വെക്കാം. ഇനിയിപ്പോ ഇപ്പോഴത്തെ കാലത്ത് പേരില്ലെങ്കിൽ മൊബൈൽ നമ്പർ, പക്ഷെ മൊബൈൽ നമ്പർ അവർ മാറ്റി പറഞ്ഞാൽ അത് ഇതാണ്. പിന്നെ ചില കടക്കാർ ചെയ്യുന്ന പോലുള്ള പണി ചെയ്യേണ്ടി വരും. നമ്മൾ നമ്മുടെ മൊബൈലിൽ നിന്ന് ആ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കേണ്ടി വരും. അത് തന്നെയാണോ എന്ന് അറിയാൻ. അപ്പൊ അതിലും നല്ലത് അയാൾ പറയുന്ന പേരും ഇതും കൂടെ വരുന്ന ആള് റിലേഷൻ എന്താണെന്നുള്ളത് അറ്റ്ലീസ്റ്റ് അത് ഒന്ന് മെൻഷൻ ചെയ്യുന്നതാണെങ്കിൽ നല്ലതാണ്. ബ്രോഡ് വിത്ത് റിക്വസിഷൻ ആണെങ്കിൽ പോലീസിന്റെ റിക്വസിഷനോടെ ആണെങ്കിൽ അഗെയിൻ നമുക്ക് ആ ഡീറ്റെയിൽസ് മുഴുവൻ എഴുതി വെക്കാം. ഇന്ന ആളുടെ റിക്വസ്റ്റം പ്രകാരം എൻ എസ് ഐ ഡി അല്ലെങ്കിൽ സി ഐ ഡി റിക്വസ്റ്റം പ്രകാരം അവിടെ നമ്മൾ അത് എഴുതുമ്പോൾ ഒരു കാര്യം ഓർക്കുക. ഇഫ് എ പേഴ്സൺ ഇസ് ബ്രോട്ട് ഫോർ എക്സാമിനേഷൻ വിത്ത് ദ റിക്വസിഷൻ ഫ്രം എ കോമ്പിറ്റന്റ് അതോറിറ്റി അല്ലെങ്കിൽ കോമ്പിറ്റന്റ് അതോറിറ്റി അല്ല പോലീസ് ആണെങ്കിൽ ദെൻ യു നീഡ് നോട്ട് ഗിവ് ഫർദർ പോലീസ് ഇന്റിമേഷൻ. അതിന് പിന്നെ ഇന്റിമേഷൻ കൊടുക്കണമായിരുന്നു, അവരാണ് കൊണ്ടുവരുന്നത്. അപ്പൊ പിന്നെ നമ്മൾ വീണ്ടും അവർക്കൊരു ഇന്റിമേഷൻ അതിൽ രണ്ടാമത് എഴുതേണ്ട കാര്യമില്ല. ദെൻ ഹിസ്റ്ററി and alleged cause of injury
ഇത് ഡോക്ടേഴ്സ് പലപ്പോഴും എന്നുവെച്ചാൽ ബേസിക് കാര്യങ്ങളാണ്, പക്ഷേ വെറുതെ അസോൾട്ട് അല്ലെങ്കിൽ ആർ ടി എ ഇങ്ങനെ എഴുതിയിട്ട് ഒരു കാര്യമില്ല. രണ്ട് കാര്യങ്ങളും മാൻഡേറ്ററി ആയിട്ട് വേണം. മാൻഡേറ്ററി ആയിട്ട് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് മാനർ ഓഫ് ഇൻഫ്ലിക്ഷൻ, രണ്ട് ടൈം ഓഫ് അക്കറൻസ്. അപ്പം ഇപ്പൊ വാഹനം തട്ടി, നടന്നു പോകുമ്പോൾ കാറിടിച്ചു എന്നാണ് ഹിസ്റ്ററി എങ്കിൽ ഇന്നലെ രാത്രി, അത് അയാൾ പറയുന്നേ എപ്പോഴാണ് ഉണ്ടായത്, എങ്ങനെയാണ് ഉണ്ടായത്. അപ്പൊ ഇന്നലെ രാത്രി 8 മണിക്ക് ഇന്ന സ്ഥലത്ത് കൂടി നടന്നു പോകുമ്പോൾ പുറകിൽ നിന്ന് വന്ന ഒരു കാറ് ഇടിച്ചു, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇന്ന ആളുകൾ കൊണ്ട് വടി കൊണ്ട് അടിച്ചു, അല്ലെങ്കിൽ ഇന്ന ആള് ഇത്ര രണ്ടുപേര് കൂടി വടി കൊണ്ട് അടിച്ചു, അല്ലെ വാള് കൊണ്ട് വെട്ടി. അപ്പൊ ആ മാനർ ഓഫ് ഇൻഫ്ലിക്ഷൻ ആൻഡ് ടൈം ഓഫ് അക്കറൻസ് അത് എസെൻഷ്യൽ ആണ്. പിന്നെ അതിന്റെ കൂടെ എന്തും നമുക്ക് ചേർക്കാം റെലവെന്റ് ആയിട്ടുള്ളത്. എന്നെ വെട്ടിയത് മറ്റേ ശിവദാസനും ജോസഫും കൂടിയിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേര് ചേർക്കാം അതിൻ്റെ അകത്ത്. കാരണം എനിക്കൊരു അത് പണ്ട് ആദ്യകാലങ്ങളിൽ എനിക്ക് തോന്നുന്നു അതൊരു 50s ആയിരിക്കുള്ളൂ ഒരു സർക്കുലർ വന്നിരുന്നു. കാരണം ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ബയാസ്ഡ് ആവും, പ്രതിയുടെ പേര് എഴുതിയാൽ പിന്നെ ആ പ്രതിയെ മാത്രം അറസ്റ്റ് ചെയ്ത് അവസാനിപ്പിക്കും. ചിലപ്പോൾ അയാൾ ആയിരിക്കില്ല, ഇയാൾ വേണമെങ്കിൽ വേറെ ആരെങ്കിലും രക്ഷപ്പെടുത്താൻ മാറ്റി പറഞ്ഞതാവാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടേഴ്സ് ഈ അക്യൂസറിന്റെ പേര് എഴുതണ്ട എന്നൊരു ഒരു ഒരു സർക്കുലർ പണ്ടുണ്ടായിരുന്നു. പക്ഷെ അത് പിന്നെ പിന്നീടുള്ള പല പല ജഡ്ജ്മെന്റുകളിലും പല പല ഡയറക്ഷൻസിലും അതൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അങ്ങനെ ബയാസ്ഡ് ആവേണ്ട ആളല്ല ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ, അയാളാണ് ഹീസ് എന്താണ് പറഞ്ഞത് സീക്കർ ഓഫ് ട്രൂത്ത്, സത്യം അന്വേഷിക്കുന്ന ആളാണ്. ഹി ഷുഡ് ഫൈൻഡ് ഔട്ട് ദ ട്രൂത്ത്. അപ്പൊ അതിലേക്ക് നമ്മളുടെ ഈ ഈ ഒരു പേരെഴുതുന്നത് ഒരിക്കലും എനിക്കൊരു ഒരു കേസില് ഇതേപോലെ അമ്മായി അച്ഛൻ ജോസഫ് ഇന്ന സ്ഥലത്തുള്ള വീട്ടിൽ വെച്ച് കത്തി കൊണ്ട് വെട്ടാൻ ശ്രമിച്ചതിൽ വെച്ച് എന്ന് പറഞ്ഞിട്ട് ഒരു ഹിസ്റ്ററി ഇതാക്കി. അപ്പൊ പ്രതിഭാഗം ഒരുപാട് എൻ്റെ അടുത്ത് ചൊറിഞ്ഞു, ഈ അമ്മായി അച്ഛന്റെ പേരെഴുതണെന്തിനാ, അമ്മായി അച്ഛൻ എഴുതിയാ പോരെ, പേരെഴുതണെന്തിനാ, നിങ്ങൾക്ക് അയാളോട് വിരോധമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ഇത് പറയും. ഞാൻ പറഞ്ഞു എനിക്കതൊന്നുമില്ല, എൻ്റെ അടുത്ത് പറഞ്ഞ കൃത്യമായിട്ടുള്ള ഹിസ്റ്ററി അത് അവരുടെ വാക്കിൽ അത് പറഞ്ഞു, ഞാൻ അത് അതേപടി എഴുതി വെച്ചിട്ടുണ്ട്. ജഡ്ജ്മെന്റില് വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. കാരണം വൈൽ ഗിവിംഗ് ദ ഡിപ്പോസിഷൻ ദ ഡോക്ടർ ഡിഡിൻ ന്യൂ ദാറ്റ് എന്താ പറയുന്നത് ദി ഫാദർ ഇൻ ലോ ഓഫ് ദിസ് വുമൺ ദി വിക്ടിം ഇസ് ബൈ നെയിം ജോസഫ്. അതേപോലെ ആ വീട് അവിടെ ആ സ്ഥലം ഇതൊന്നും. അപ്പൊ ഹിസ്റ്ററി ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ ദാറ്റ് വിൽ കൊറോബറേറ്റ് നമ്മളുടെ ഈ കേസിന് അഡീഷണൽ കൊറോബറേറ്റീവ് ഒരു ഒരു ഫാക്ട് ആയിട്ട് മാറും. സോ ട്രൈ ടു ഇൻകോർപ്പറേറ്റ് ആസ് മച്ച് എന്ന് വെച്ചാൽ എല്ലാ രാമായണം മുഴുവൻ എഴുതേണ്ട കാര്യം നമ്മളില്ല, പക്ഷെ ആവശ്യമുള്ള റിലവെന്റ് ആയിട്ടുള്ളത് കേസിന് കൊറോബറേറ്റീവ് ആകും എന്ന് ബോധ്യമുള്ള അങ്ങനെയുള്ള ഹിസ്റ്ററി അതിനകത്ത് ചേർക്കണം. ദെൻ ഹിസ്റ്ററി വാസ് സ്റ്റേറ്റഡ് ബൈ ദ ഇഞ്ചേർഡ് ഓർ ആരാണോ വേറൊരാളാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും അത് എഴുതണം, അത് പറയണം. ദെൻ ഡീറ്റെയിൽസ് ഓഫ് ഇഞ്ചുറീസ്, അഗൈൻ ഇഞ്ചുറി റെക്കോർഡ് ചെയ്യുന്നതിന് ദർ ഇസ് എ പാറ്റേൺ. ആ ഇഞ്ചുറി എഴുതുന്നത് ടൈപ്പ് ഓഫ് ഇഞ്ചുറി, ദെൻ സൈസ് ഓഫ് ഇഞ്ചുറി, ദെൻ സൈറ്റ് ഓഫ് ഇഞ്ചുറി. ഇതിൻ്റെ ഇടക്ക് പോസിബിൾ ആയിട്ടുള്ളതിൽ ഡയറക്ഷൻ ഓഫ് ഇഞ്ചുറി എഴുതാം. അതായത് ഇപ്പൊ സ്റ്റാബ് കൊണ്ടൊക്കെ ആണെങ്കിൽ ദ വൗണ്ട് വാസ് ഡയറക്റ്റഡ് അല്ലെങ്കിൽ ഇൻസൈസ് കൊണ്ടാണ്. അപ്പൊ ആ ഡയറക്ഷൻ എഴുതാൻ പറ്റുമെങ്കിൽ, കാരണം ചില സിറ്റുവേഷൻസിൽ ആ ഡയറക്ഷൻ ഓഫ് ഗ്രേസ്, ഇപ്പൊ ഗ്രേസ് കണ്ടിന്യൂസ്ഡ് ഗ്രേസ് അബറേഷൻ അതിലാണെങ്കിൽ ആ ഡയറക്ഷൻ ഓഫ് ഗ്രേസിന് പിന്നീട് സിഗ്നിഫിക്കൻസ് വരുന്നുണ്ട്. അപ്പൊ അതെല്ലാം അങ്ങനെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എഴുതണം. ഞാൻ അതിന്റെ ഇൻഡെപ്ത് അതിലേക്ക് കടക്കുന്നില്ല. ദെൻ ഫൈൻഡിങ്സ് ഓഫ് ഫിസിക്കൽ എക്സാമിനേഷൻ, അതായത് ഇതാണ് നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്ന ഒരു കാര്യം. നമ്മൾ ശരിക്കും ഒരാൾ വരുമ്പോൾ മെഡിക്കൽ ലീഗൽ എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ അത് വട്ട് എവർ ഇറ്റ് ഇസ്, ഇറ്റ് ഇസ് എ കംപ്ലീറ്റ് എക്സാമിനേഷൻ. കാരണം യു ആർ എക്സാമിനിങ് എ പേഴ്സൺ ഹു ഹാസ് ബിക്കം ദ വിക്ടിം ഓഫ് എ ക്രിമിനൽ ഒഫൻസ്. അവിടെ ഞാൻ പറഞ്ഞു സ്റ്റേറ്റിന്റെ താല്പര്യം എന്താണ്, കോംപ്രിഹെൻസീവ് കെയർ ആണ്. അപ്പൊ അവിടെ അയാൾക്ക് വേറെ ഇതെന്തെങ്കിലും ഉണ്ടെന്നല്ല, ചിലപ്പോൾ നമ്മൾക്ക് അറിയില്ല. അപ്പൊ ട്രാൻസ്മിറ്റഡ് ഫോഴ്സ് കൊണ്ട് ബ്ലഡ് ഇഞ്ചുറി അബ്ഡമൻ, ദെയർ മേ നോട്ട് ബി എനി എക്സ്റ്റേണൽ ഇഞ്ചുറി, അയാൾക്ക് കൂടുതലായിട്ട് ചിലപ്പോൾ നടന്നു വന്നായിരിക്കും, ചിലപ്പോൾ സ്പ്ലീൻ റപ്ചർ ആയിട്ടുണ്ടാവും. അത് നമ്മൾ ഇപ്പൊ ട്രാൻസ്മിറ്റഡ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താന്ന് അറിയണമെങ്കിൽ നമ്മൾ ഒരു ഒരു ബലൂണിന്റെ അകത്ത് വെള്ളം നിറച്ചിട്ട് ഒരു കയ്യിൽ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് മറ്റേ സൈഡിൽ നിന്ന് മെല്ലെ ടാപ്പ് ചെയ്ത് നോക്കുക. ആ ഈ വേവ്സ്, ആ നമ്മൾ ടാപ്പ് ചെയ്യണ ആ ഫോഴ്സിന്റെ ആ വേവ്സ് വന്ന് നമ്മൾക്ക് ഇവിടെ ഫീൽ ചെയ്യാൻ പറ്റും, നമ്മുടെ ഈ ഇത് പിടിച്ചിരിക്കുന്ന പാമ്പിൽ.
സോ അബ്ഡമൻ എന്ന് പറയുമ്പോൾ അതൊരു ഹോളോ ഒരു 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 സ്ട്രക്ചർ അബ്ഡമിനൽ ക്യാവിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് നമ്മളിപ്പോ അടിവയറ്റിൽ ഒരാളുടെ ഒരു ഇതിലൊരു നല്ലൊരു ചവിട്ട് കിട്ടുകയാണെങ്കിൽ ആ ഫോഴ്സ് ദാറ്റ് വിൽ ഗെറ്റ് ട്രാൻസ്മിറ്റഡ് ത്രൂ ദി അബ്ഡമിനൽ വിസറ. എന്നിട്ട് അത് ഏത് എവിടെ പോയി ഏത് ഓർഗനെ അഫക്ട് ചെയ്യുന്ന നമുക്ക് ഇറ്റ് ഇസ് അൺപ്രഡിക്റ്റബിൾ. അത് അതിന്റെ പാത്തിൽ വരുന്ന ഡയറക്ഷൻ അനുസരിച്ച് അതിന്റെ പാത്തിൽ വരുന്ന ഏറ്റവും സസെപ്റ്റബിൾ ആയിട്ടുള്ള ഓർഗനെ അങ്ങ് ചിലപ്പോൾ റപ്ചർ ചെയ്യും. അതാണ് ഈ ഫുട്ബോൾ ഗ്രൗണ്ടിലൊക്കെ കളിക്കുമ്പോൾ വയറ്റത്ത് ബോൾ കൊണ്ട് ഒന്ന് ഇരുന്ന് പിന്നെ കുറച്ചൊന്ന് പുഷപ്സ് ഒക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് വീണ്ടും കളിക്കും, കുറെ കഴിയുമ്പോൾ കൊളാപ്സ് ചെയ്യും, ഡെത്ത് ആവും, ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും ഡെത്ത് ആവും, സ്ക്ലീൻ റപ്ചർ അടിക്കും. അപ്പൊ ഇതൊക്കെ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പാലർ മുതൽ ഇതൊക്കെ നോക്കണേതിന്റെ സിഗ്നിഫിക്കൻസ് അതാ. ബി പി ഇതൊക്കെ നോക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വെദർ ദർ ഇസ് എനി ഇന്റേണൽ ഇഞ്ചുറി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണം. കാരണം അയാളുടെ അതൊക്കെ ഇറ്റ്സ് ഓൾ പാർട്ട് ഓഫ് ദ കോംപ്രിഹെൻസീവ് കെയർ. ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ് ഇൻട്രസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള കോംപ്രിഹെൻസീവ് കെയറിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ അതെല്ലാം എഴുതണം. നമ്പർ ഓഫ് അഡീഷണൽ ഷീറ്റ്സ്, അഡീഷണൽ ഷീറ്റ്സ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ എഴുതണം. അതിന്റെ ഏറ്റവും മുകളിലൊരു ഒരു ഈ ആളുടെ പേരും ഏജ് അതേപോലുള്ള ഡീറ്റെയിൽസ് ഈ നമ്പർ ഇതിനകത്ത് എഴുതണം. പിന്നെ ഈ ഷീറ്റ് ഷുഡ് ബി സൈൻഡ്, അതെല്ലാം നമ്മൾ ഒപ്പിട്ട് ഇത് ചെയ്ത് കൊടുക്കുക വേണം. ദെൻ വെദർ അഡ്മിറ്റഡ് ഓർ നോട്ട്, ഇപ്പൊ ഇത് മാത്രം തൽക്കാലം ഇതിൽ ഇത് മതി. എനിക്ക് തോന്നുന്നു അതിന്റെ ഇടയ്ക്ക് ഒരു ചെറിയൊരു സംഗതിയും കൂടി അതിൻ്റെ അത് ചേർക്കേണ്ടതുണ്ട്. ഈ അത് അന്ന് വിട്ടുപോയിരുന്നതാണ്. നമ്മളിപ്പോ കാഷ്വാലിറ്റിയിൽ വരുമ്പോൾ കാഷ്വാലിറ്റി വെച്ചൊരു എക്സ്റേ എടുത്തു. അപ്പൊ ഇൻവെസ്റ്റിഗേഷൻ റിസൾട്ട്സ് ഇഫ് എനി ദാറ്റ് ഷുഡ് ഓൾസോ ബി ഇൻകോർപ്പറേറ്റഡ്. ആ ഡേ ഈ ഫൈൻഡിങ്സ് ഓഫ് ഫിസിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിന്റെ മുന്നിലായിട്ട് നമ്മൾ എക്സ്റേ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഇതുണ്ടെങ്കിൽ ദാറ്റ് ഓൾസോ മേ ബി ഇൻകോർപ്പറേറ്റ് ഇൻ ദ വൂണ്ട് സർട്ടിഫിക്കറ്റ്. എന്നിട്ട് ഈ അഡ്മിറ്റഡ് ആണോ എന്നുള്ളത് എഴുതുക. ഒപ്പീനിയൻ, ഈ ഒപ്പീനിയൻ എന്താണെന്നറിയാം. അത് മെഡിക്കൽ ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ എവിഡൻസ് എന്താണെന്നുള്ളത് നമ്മൾ അറിയണം. മെഡിക്കൽ എവിഡൻസ് ആക്ച്വലി റൈറ്റ് ഫ്രം നാഗേന്ദ്ര ബാല മിത്ര ആൻഡ് സുനിൽ ചന്ദ്ര റോയ് ആൻഡ് അനദർ, ആ കേസിലെ സുപ്രീം കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് മെഡിക്കൽ എവിഡൻസ് ഈസ് ഒപ്പീനിയൻ എവിഡൻസ്. ഇറ്റ് പ്രൂവ്സ് ദാറ്റ് ദ ഇഞ്ചുറീസ് കുഡ് ഹാവ് ബീൻ കോസ്ഡ് ഇൻ ദ മാനർ അലെജ്ഡ് ആൻഡ് നത്തിങ് മോർ. അതായത് ഈ പരിക്ക് ഈ പറഞ്ഞ പോലെയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാം. അതിന്റെ അപ്പുറത്തേക്ക് അത് ഡോക്ടർ അഭിപ്രായമാണ്, ഇറ്റ്സ് ഹിസ് ഒപ്പീനിയൻ. അതിപ്പോ വേറൊരാള് കുറെ കൂടി നന്നായിട്ട് ഇന്റർപ്രറ്റ് ചെയ്താൽ ചിലപ്പോൾ കോടതി അത് ആക്സെപ്റ്റ് ചെയ്തെന്ന് വരും. സോ ഇറ്റ് ഈസ് ദ ഒപ്പീനിയൻ ഓഫ് ദ ഡോക്ടർ, അതിന്റെ അപ്പുറത്തേക്ക് പോകുന്നില്ല എന്നാണ് ശരിക്കും. അതിൽ മൈനോറിറ്റി ഒപ്പീനിയൻ ഉണ്ട് കേട്ടോ, അതായത് മൈനോറിറ്റി ഇത് ജഡ്ജ്മെന്റ് ഉണ്ട്. ആ ജഡ്ജ്മെന്റ് ജസ്റ്റിസ് ഹിദായത്തുള്ളയുടെ ഇതിൽ പറയുന്നുണ്ട് അറ്റ്ലീസ്റ്റ് ടു ദ എക്സ്റ്റെന്റ് ഓഫ് ദ ഇഞ്ചുറീസ് ഡോക്ടറുടെ എവിഡൻസ് ഓഫ് ഫാക്ട് ആണ്. എവിഡൻസ് ഓഫ് ഫാക്ട് എന്ന് വെച്ചാൽ അത് തെളിവ് നിയമം അനുസരിച്ചിട്ട് ഏറ്റവും സ്വീകാര്യമായ തെളിവാണ്. നമ്മളുടെ അത് കൊറോബറേഷനാണ്, അതിനൊരു ഒരു സപ്പോർട്ടിങ് എവിഡൻസ് ആണ്. മറ്റേത് ശരിക്കുള്ള റിയൽ ഇതായിട്ടുള്ള എവിഡൻസ് ആയിട്ട് മാറുന്നതാണ്. അപ്പോ നമ്മൾ പറയുന്ന എന്താണ് ഈ ഇതിന് ആ ഡെഫിനിഷൻ. ഇത് ഒരുപാട് കോടതി വിധികളിലൊക്കെ അപ്പീൽ ചെയ്തിരിക്കുന്നതാണ്. പക്ഷെ ഇപ്പൊ റീസെന്റ് ആയിട്ട് കുറെ ജഡ്ജ്മെന്റുകളിൽ ഇത് ചില സാഹചര്യങ്ങളിൽ അങ്ങനെയല്ലാതെ ആകാം, എവിഡൻസ് ഓഫ് ഫാക്ട് ആയിട്ട് മാറാം എന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴത്തെ നിലയ്ക്ക് ജനറലി ഒപ്പീനിയൻ എവിഡൻസ് ആണ്. ഇറ്റ് ഹാസ് ഗോട്ട് ഓൺലി കൊറോബറേറ്റീവ് വാല്യൂ. അപ്പൊ അവിടെ നമ്മൾ പറഞ്ഞ കുഡ് ബി കോസ്ഡ് ആസ് അലേജ്ഡ്. ഇനി കേരളത്തിലെ ഒരുപാട് ഹോസ്പിറ്റലിൽ നടക്കുന്ന സംഭവമാണ്. ഇപ്പോഴും നിങ്ങൾ അന്വേഷിച്ചു നോക്കിക്കോളൂ, ഇപ്പോഴും ഉണ്ടാവും. ഒരു കുറച്ച് ഒരു രണ്ടു മൂന്ന് വർഷം മുമ്പേ നമ്മുടെ പാലക്കാട് ഉണ്ടായ സംഭവമാണ്. ഒരു കോട്ടയുടെ മുമ്പിൽ വെച്ചിട്ട് ഒരാളെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്നു. അപ്പൊ അയാളെ കഴുത്തിന്റെ പുറകിൽ ഈ ചെത്ത് കത്തി കൊണ്ട് വെട്ടി പോലീസ് ഹർത്താൽ ദിവസം പോലീസ് കസ്റ്റഡിയിൽ ഈ പ്രതിനെ ജയിലിൽ നിന്ന് കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോഴാണ് പുറകിൽ നിന്ന് വേറെ കൊട്ടേഷൻ എടുത്ത ആള് വന്ന് വീണ്ടും വെട്ടുന്നത്. ആ വെട്ടി ഇയാളുടെ സ്പൈനൽ കോളം പകുതി മുറിഞ്ഞു. പക്ഷെ ആള് ഉടനെ മരിച്ചില്ല, നേരെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ വരുന്നു. ഇപ്പൊ നമ്മളവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ മാത്രമല്ല കേരളത്തിൽ എവിടെയാണെങ്കിലും വാള് കൊണ്ട് വെട്ടിയതിൽ വെച്ച്. എന്നിട്ട് അടിയിൽ കാണും എൽ ഡബ്ല്യു, ഇഞ്ചുറി എഴുതുന്നത് എൽ ഡബ്ല്യു, ഒപ്പീനിയൻ കുഡ് ബി ആസ് അലേജ്. ഇങ്ങനെ ആവരുത്, ആ കേസേ പോകും. കാരണം എന്താ വെച്ചുകഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ് എൽ ഡബ്ല്യു എന്ന് എഴുതുമ്പോൾ. ഇപ്പൊ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലിന്റെ അടിയില അത് ഈ സൈഡിലേക്ക് ആക്കും, മുകളിലുള്ളത് ഒന്ന് ഒരു വരയും ഇട്ട് ഐ ഡബ്ല്യു ആക്കി അവസാനിപ്പിക്കലാണ് ഇപ്പൊ ചെയ്യുന്നത്. കാരണം when you say that there is involvement of a sharp weapon, ആ ഷാർപ്പ് എഡ്ജ് കൊണ്ട് ഉണ്ടാവുന്നത് സാധാരണ ഇത് നമ്മൾ നോക്കിയിട്ടാണ് പറഞ്ഞത്, ഇറ്റ് വിൽ ബി ആൻ ഇൻസൈസ്ഡ് വൗണ്ട്. അപ്പൊ അത് വൂണ്ട് എന്താണെന്നുള്ളതിനെ പറ്റി പ്രോപ്പർ അത് നമ്മളൊന്ന് വായിച്ച് തന്നെ നോക്കേണ്ടി വരും, ആ ധാരണ കിട്ടണമെന്നുണ്ടെങ്കിൽ. സോ ആ ഒരു പ്രോപ്പറായിട്ട് ഒപ്പീനിയൻ പറയുമ്പോൾ
It should be based on history and findings. A injury is an injury type of a history. Idu rendu nokkittaanu then njan paranja pole signature ezhuda name and designation adhe pole illadella ezhuda then issue cheyyunnathine wound certificate a injured person has the right to get a copy of the wound certificate pashche medical legal reports are exempted from the purview of right to information act adu chief information commissioner de or judgment thanne undu aa judgment anusarichittu medical legal reports are exempted from the purview of right to information act but the injured person or a person authorized by him has the right to get a copy of the certificate adinana duplicate should be written in triplicate original should be issued to the police or court duplicate should be issued to the injured person and triplicate to the should be retained as office copy idana idile varunathu njan ini oru valare important aayittulla oru sangathiyum kodi parayanundu adu kondu pinna police intimation discharge certificate adinde ellam medical legal code le detailed aayittu parayunnundu സമയത്തിന്റെ ഒരു കുറവുകൊണ്ട് ഞാൻ അടുത്തൊരു ഒരു റിപ്പോർട്ടിനെ പറ്റി ഒരു 15-20 മിനിറ്റ് ഉണ്ട് പക്ഷെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആൻഡ് എവരിബഡി ഷുഡ് ഹാവ് എ പ്രോപ്പർ അവയർനെസ് റിഗാർഡിംഗ് ദിസ് എക്സാമിനേഷൻ ദാറ്റ് ഈസ് എക്സാമിനേഷൻ ഓഫ് ഡ്രങ്കൺനെസ് എക്സാമിനേഷൻ ഓഫ് ഡ്രങ്കൺനെസ് പലപ്പോഴും ഒരു തമാശയായിട്ട് പലയിടത്തും കാണുന്ന ഒരു സംഗതിയാണ് അതായത് ഞാൻ ഒരു 94-ൽ മറയൂരിൽ ജോയിൻ ചെയ്യുന്ന കാലത്ത് ഈ ഡ്രങ്കൺനെസ് എന്ന് പറയും അത് പഴയത് നോക്കി അങ്ങ് എഴുതിയാൽ മതി എന്ന് പറയും നാളെ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ചോദിക്കുക എന്താ പോലീസുകാരോട് ചോദിക്കുക എന്ത് വേണം സ്മോളേ വേണോ മറ്റേ ക്യാപിറ്റൽ വേണോ അന്ന് അങ്ങനെ ഒരു ഒരു കോഡ് ഇത് ചോദിക്കുന്നതാണ് ഇവൻ വലിയ കുഴപ്പക്കാരനൊന്നുമല്ല ഇവന് ഇതല്ല അപ്പൊ കൺസ്യൂംഡ് നോട്ട് അണ്ടർ ദ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ മറ്റത് കൺസ്യൂംഡ് ആൻഡ് അണ്ടർ ദ ഇൻഫ്ലുവൻസ് അപ്പൊ അതിന് എന്തൊക്കെ ഫൈൻഡിങ് അത് പഴയത് നോക്കിയിട്ട് എല്ലാം കോപ്പി ചെയ്യും അപ്പൊ നമ്മളുടെ വകയായിട്ട് കുറെ മോഡിഫിക്കേഷൻ ഇത് ഇങ്ങനെ ചെയ്യേണ്ടതല്ല കാരണം ഒരിക്കല് 10-20 വയസ്സുള്ള ഒരു പയ്യനാണ് അവൻ ഇതേപോലെ കള്ളു കുടിച്ച് യാതൊരു ഇതുമില്ലാതെ നിന്നു പോലീസുകാരായിട്ട് എന്തോ ബഹളം ഉണ്ടാക്കി അപ്പൊ കുറച്ചൊരു എന്താ പറഞ്ഞ ആ ഇതിനുള്ള എല്ലാ ക്രൈറ്റീരിയ ഫുൾഫിൽ ചെയ്യുന്ന രീതിയിലുള്ള ഫൈൻഡിങ്സ് ഉണ്ട് ഹി വാസ് ബ്രോട്ട് ഫോർ എക്സാമിനേഷൻ അപ്പൊ പോലീസുകാരും സോറി ഇവന്റെ ഒരു കാരണവശാലും വിടരുത് കാരണം ഇവൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോ ഇവൻ അതിൻ്റെ അടുക്ക തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ അടുത്തും കുറെ ചാടി അപ്പൊ നമ്മൾ അങ്ങ് എഴുതുമ്പോൾ ഈ ഇത് കോപ്പി ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞില്ലേ മോഡിഫൈ ചെയ്യുമ്പോൾ ഹാൻഡ് റൈറ്റിംഗ് അണേബിൾ ടു ഹോൾഡ് ദ പെൻ അണേബിൾ ടു ഹോൾഡ് ദ പെൻ പിന്നെ എന്താ പറയുന്നത് ഗേറ്റ് അണേബിൾ ടു സ്റ്റാൻഡ് അപ്രൈറ്റ് അപ്പോ ഇതൊക്കെ കഴിഞ്ഞ് ദേവികുളം കോടതിയിൽ പിന്നീട് പോയപ്പോഴ് അഡ്വക്കേറ്റ് ചോദിച്ചു ഡിഫൻസ് എന്നോട് ചോദിച്ചു ഇയാള് അണേബിൾ ടു സ്റ്റാൻഡ് അപ്രൈറ്റ് എന്ന് പറഞ്ഞു പിന്നെ ഇയാൾ എങ്ങനെയാ വന്നതെന്ന് ചോദിച്ചു അപ്പൊ ഞാൻ ആ അന്നത്തെ ചെറുപ്പത്തിൻ്റെതും അല്ല അത് നമ്മൾ സ്വാഭാവികമായിട്ട് കോടതിയിൽ നിൽക്കുന്ന ആ കൂട്ടിൽ നിൽക്കുമ്പോ ആ ഒരു ഇതിലാണ് നിൽക്കുന്നത് ഞാൻ കോഴിക്കോട് പി ജി ചെയ്യണതിന്റെ ഇടക്ക പോയിരുന്നു അപ്പൊ ഞാൻ പറഞ്ഞു ഇയാള് ഇതേപോലെ രണ്ട് പോലീസുകാരുടെ തോളത്ത് ഇങ്ങനെ തൂക്കി ഇങ്ങനെ തൂക്കിയെടുത്ത് കൊണ്ടിരുന്ന പോലെ അയാളുടെ തോളത്ത് പിടിച്ച് അയാളുടെ മുണ്ടഴിഞ്ഞ് അടിവസ്ത്രം താഴേക്ക് ആയിട്ട് ഇയാളുടെ ജെനിറ്റേലിയ എല്ലാം കാണുന്ന അതേപോലത്തെ ഒരു അവസ്ഥയിൽ വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയിൽ ഇങ്ങനെ തൂക്കിക്കൊണ്ടുവന്ന് അവിടെ കിടത്തുമായിരുന്നു അയാൾക്ക് ആ മുണ്ട് പോലും മര്യാദ കൊടുക്കാനുള്ള ഇതുണ്ടായില്ല അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞ അപ്പൊ ഇയാൾക്ക് പിന്നെ ഒന്നും ചോദിക്കാനില്ല ശരിക്കും പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴ് ഈ വക്കീൽ എന്റെ പിന്നാലെ വന്നു വന്നിട്ട് പറഞ്ഞു ഡോക്ടറെ നിങ്ങൾ ഇന്ന് എന്താ ചെയ്തതെന്നറിയാം നിങ്ങൾ അങ്ങ് ഒരുത്തന്റെ ജീവിതം ഇല്ലാണ്ടാക്കിയത് കാരണം അവന് എനിക്കൊന്ന് അന്ന് പ്ലസ് ടു പാസ്സായിട്ടുള്ള ഒരു പ്ലസ് ടു അല്ല ഇത് ഇത് കഴിഞ്ഞേക്കുന്ന കുട്ടിയാണ് അവന് ഒരു ഡെഫിനറ്റ് ഉറപ്പായിട്ടും ജോലി കിട്ടണം മറിയൊരു ഇതിൽ വരുന്ന ഇതാണ് അതുകൊണ്ട് സർക്കാർ ജോലി കിട്ടാനുള്ളത് പക്ഷെ ഇപ്പൊ ഇതെന്തായാലും അവനെ രണ്ടാഴ്ച ശിക്ഷിക്കും എന്നുള്ളത് ഉറപ്പാണ് കാരണം അന്നത്തെ ശിക്ഷ സാധാരണഗതിയിൽ അങ്ങനെയാണ് അപ്പൊ ഞാൻ പറഞ്ഞ എനിക്കത് ബാധകമല്ല ശിക്ഷ ഞാനത് നോക്കേണ്ട കാര്യമില്ല എന്നെ സംബന്ധിച്ച് ഞാൻ അവിടെ വന്നു എന്റെ കണ്ട കാര്യം പറഞ്ഞു ഇത് ചെയ്ത് പോന്നു പക്ഷെ ഇതിന്റെ ഇമ്പോർട്ടൻസ് അതാണ് നമ്മള് യു മേ ബി ഡിസൈഡിങ് ദ ഡെസ്റ്റിനി ഓഫ് എ പേഴ്സൺ ബൈ കണ്ടക്ടിങ് എ മെഡിക്കൽ എന്താ പറഞ്ഞ ഒരു ഡ്രങ്കൺനെസ് അറിയുമ്പോ എന്താ പിള്ളേര് കള്ളു കുടിച്ച് അവിടെ കൊല്ലാലും ഉണ്ടാക്കി വെള്ളം ഉണ്ടാക്കി ഇങ്ങനെ കൊണ്ടുവരുന്നത് നമ്മൾ ചില സമയങ്ങളില് ഈവൻ കൺസ്യൂംഡിന് പോലും വലിയ പ്രശ്നമുള്ള ഇതാണ് അപ്പൊ അവിടെ
നമ്മളുടെ മനസാക്ഷിയെ നമ്മൾ ഒരിക്കലും ഒരു ഒരു തെറ്റ് പറ്റരുത്. നമുക്ക് കൃത്യമായിട്ട് 100% നമ്മൾ സിൻസിയർ ആയിട്ട് നമുക്ക് സ്റ്റേറ്റിനോടാണ് ഒബ്ലിഗേഷൻ. ആ ഒബ്ലിഗേഷൻ ഫുൾഫിൽ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ന്യായം നീതി നടപ്പാക്കുന്ന രീതിയിൽ വേണം. അത് നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ ആക്ച്വലി വാട്ട് ഈസ് ദിസ് എക്സാമിനേഷൻ, ഹൗ ടു കണ്ടക്ട് എക്സാമിനേഷൻ, അത് അറിയണം. സോ ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞു റിക്വസിഷൻ റിസീവ്ഡ് ഫ്രം ദി എന്താ പറയുന്നത്, അപ്പൊ അതുണ്ട് ഒരാളുടെ ഒരു ഓഫീസറുടെ റിക്വസിഷൻ. ഇതിലെ കൺഫ്യൂഷൻ ആദ്യമേ മാറ്റിയേക്കാം പലയിടത്തും. കാരണം ഇത് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒരു 2-3 വർഷം മുമ്പാണ് ഞാൻ അറിയുന്നത് ഒരു മെഡിക്കൽ കോളേജിലെ PG സ്റ്റുഡൻസിനെ പഠിപ്പിച്ച് വിടുന്നത് ഡ്രങ്കണ്ണസ് ആണെങ്കിൽ ആര് കൊണ്ടുവന്നാലും നിങ്ങൾ ചെയ്യരുത്, അത് പോലീസിന് കൊടുക്കാൻ പറയുക, എന്നിട്ട് പോലീസ് കേസ് എടുത്തിട്ട് കൊണ്ടുവന്നാൽ മാത്രമേ ഡ്രങ്കണ്ണസ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് PGസിനെ പോലും ഫോറൻസിക് PGസിനെ പോലും പഠിപ്പിച്ചു വിട്ടിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, അതിന് വ്യക്തമായ നിയമമുണ്ട്. ആ നിയമം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ CRPCO അല്ലെങ്കിൽ ഏതെങ്കിലും നിയമങ്ങൾ, ആ നിയമം സ്പെഷ്യൽ ആക്ട് പ്രകാരം ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ആവാൻ യോഗ്യതയുള്ള ആർക്കും റിക്വസിഷൻ തരാം. ഡ്രഗ്ണ്ണസിന്റെ റിക്വസിഷൻ അതിന്റെ എല്ലാ മജിസ്ട്രേറ്റ്സും, അത് മജിസ്ട്രേറ്റ് എന്ന് പറയുമ്പോൾ എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ്. ഇപ്പം ഡിസ്ട്രിക്ട് കളക്ടർ കിങ് സിനിമയിൽ കണ്ടിട്ടുണ്ടാവും, മറ്റേ ഒരാൾ ഒരു പത്രക്കാരന് പോയിട്ട് കള്ളു കുടിച്ചിട്ട് പിടിച്ചുകൊണ്ടുപോയി, അപ്പം കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചതിന് അതിന് മെഡിക്കൽ നടത്താൻ ആ കളക്ടർക്ക് റിക്വസ്റ്റ് തരാം. തന്നാൽ നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം നമ്മൾ തഹസിൽദാരുടെ റിക്വസിഷൻ കൊണ്ടാണല്ലോ പോസ്റ്റ്മോർട്ടം നടത്തുന്നത് മറ്റേ ഡ്രൗറി ഡെത്ത് കേസുകളിൽ. അപ്പൊ റിക്വസിഷൻ ക്യാൻ ബി ഇഷ്യൂഡ് ബൈ എനി മജിസ്ട്രേറ്റ്, എനി പോലീസ് ഓഫീസർ. ഈ ഡ്രങ്കണ്ണസിന്റെ കാര്യത്തിലാവുമ്പോൾ രണ്ട് അഡീഷണൽ ആൾക്കാർ കൂടിയുണ്ട്. ഒന്ന് നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ MVIമാർക്ക്, അവർക്ക് അതിനുള്ളൊരു അധികാരമുണ്ട്, ഒരാളെ വേണമെങ്കിൽ കൊണ്ടുവന്ന് ഡ്രങ്കണ്ണസിന് കൊണ്ടുവരാനുള്ള ഒരിതുണ്ട്. പിന്നെ അത് പക്ഷേ ഡ്രങ്കണ്ണസിന് കൊണ്ടുവരാൻ എന്തിനാ, അത് കള്ളു കുടിച്ച് വഴിയിൽ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനെ അവർക്ക് കൊണ്ടുവരാനില്ല, അത് പോലീസിന് മാത്രം അന്വേഷിക്കാൻ അധികാരമുള്ള ഒരു വകുപ്പാണ്. അതേസമയം മദ്യപിച്ച് വണ്ടി ഓടിച്ചു ഡ്രങ്കൺ ഡ്രൈവിംഗിനാണെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്ക് കൊണ്ടുവരാം, കൊണ്ടുവന്നാൽ നമ്മൾ ആ റിക്വസിഷൻ അത് ഓണർ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇനി എക്സൈസുകാർക്ക് കൊണ്ടുവരാം. സെക്ഷൻ 15C അബ്കാരി ആക്ട് പ്രകാരം ഇഫ് എ പേഴ്സൺ ഈസ് അറസ്റ്റഡ്, ആ ആളെ കൺസംപ്ഷൻ ഓഫ് ആൾക്കഹോൾ ഇൻ എ പബ്ലിക് പ്ലേസ്, പൊതു സ്ഥലത്തിരുന്ന് കള്ളുപിടിക്കുന്നു, എക്സൈസുകാർക്ക് പിടിക്കാം. അവർ പിടിച്ചു കഴിഞ്ഞാൽ അയാൾ അവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ റിക്വസ്റ്റ് ആയിട്ട് വന്നാൽ നമ്മളത് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ പണ്ട് DHS ഒരിക്കൽ രമണി മാഡം മറ്റേ വിജിലൻസ് അഡീഷണൽ DHS ആയിരിക്കുമ്പോൾ ഒരു ദിവസം മാഡം വിളിച്ചിട്ട് ചോദിച്ചതാണ്, അവിടുത്തെ ഒരു സ്റ്റാഫിന് കള്ളു പിടിച്ചു വന്നിരിക്കുന്നത്, അയാളെ ഞാൻ ജനറൽ ഹോസ്പിറ്റലിൽ വിട്ടിട്ട് അയാളെ പരിശോധിക്കാൻ പറ്റൂ? പറ്റില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഉടനെ പോലീസിനെ അറിയിക്കണം, പോലീസ് വന്ന് അയാളെ കസ്റ്റഡിയിൽ എടുക്കണം, ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചിട്ട് പോലീസിന്റെ റിക്വസ്റ്റ് പ്രകാരം ഇറ്റ് ഈസ് പോസിബിൾ. ഇനി ഹെഡ് മാസ്റ്റർ അധ്യാപകൻ വന്നു, പറ്റില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഇതുണ്ട്, നിയമങ്ങൾ വളരെ കൃത്യമായിട്ടുള്ള ഡിഫൈൻ സംഗതികളുണ്ട്. അത് നമുക്ക് റിക്വസ്റ്റ് ആർക്ക് തരാം എന്നുള്ളത്, ആ റിക്വസിഷൻ പ്രോപ്പർ ആയിട്ടുള്ള റിക്വസ്റ്റ് ഇല്ലാതെ എക്സാമിൻ ചെയ്താൽ ദെൻ ഇറ്റ് ബിക്കംസ് അസോൾട്ട് ഒന്ന്. അപ്പൊ അതിൽ റിക്വസ്റ്റിന് ഉണ്ട്. പിന്നെ ആരാണ് അക്കമ്പനി ചെയ്യുന്നത് അവരെല്ലാം എഴുതണം, നെയിം ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഴുതണം. ഇതില് ഒരു കാര്യം, വെതർ അണ്ടർ അറസ്റ്റ് ഓർ നോട്ട് എന്നുള്ളത് എന്താണ് അതിന്റെ സിഗ്നിഫിക്കൻസ് എന്നാണ്. അപ്പൊ അണ്ടർ അറസ്റ്റ് ഓർ നോട്ട് എന്നുള്ളതിന് വലിയ സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതേപോലെ തന്നെ ആരാണ് ഈ റിക്വസിഷൻ ഇഷ്യൂ ചെയ്തേക്കുന്നത് എന്നുള്ളതിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഡ്രങ്കണ്ണസിന്റെ കാര്യത്തിൽ വരും, ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ഉറപ്പുവരുത്തണം. ഇഫ് ദ പേഴ്സൺ ഈസ് അണ്ടർ അറസ്റ്റ് ദെൻ സെക്ഷൻ 53 പ്രകാരം എ പേഴ്സൺ ക്യാൻ ബി എക്സാമിൻഡ് ഇഫ് സച്ച് എക്സാമിനേഷൻ ഓൺ ദ പ്രിസംപ്ഷൻ ദാറ്റ് സച്ച് എക്സാമിനേഷൻ മേ അഫോർഡ് എവിഡൻസ് ടു ദ കമ്മീഷൻ ഓഫ് ദി ആക്ട് ആൻഡ് ഹി മേ ബി examined even using reasonable force without his consent ennalad implied aanu appa ayalde sammadham illade ayale bela under arrest aanengil maatram and if the requisition is from an officer not below the rank of SI of police appa SI o adinu mugalilo ulla rankilulla udyogasthan inde requisition venam adhe pole thanne iyal under arrest a irikana. അങ്ങനെയാണെങ്കിൽ അയാളെ നമ്മൾ എക്സാമിൻ ചെയ്യാതെ വിടുന്ന പ്രശ്നമില്ല. അയാൾ പറ്റുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ
നമ്മൾ ഉടനെ ആ പോലീസ് ഓഫീസറെ അറിയിക്കുന്നു. പക്ഷേ എനി പേഴ്സൺ ഇൻ ഹിസ് എയ്ഡ് എന്നാണ് മെഡിക്കൽ ഓഫീസർക്ക് ഫുൾ അതോറിറ്റി കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ സ്റ്റാഫിനെ കൊണ്ട് തന്നെ പിടിച്ചു വെപ്പിച്ച് പരിശോധിക്കണമെങ്കിൽ പിടിച്ചു വെപ്പിച്ച് പരിശോധിക്കാം, ഉറപ്പുണ്ട്. ഇനി അതിന് നിൽക്കേണ്ട, കാരണം ഇങ്ങനത്തെ ആൾക്കാരൊക്കെ എങ്ങനെയായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പോലീസ് ഓഫീസറെ അറിയിച്ച് അയാളെ ബലം പ്രയോഗിച്ചു. പക്ഷെ അണ്ടർ അറസ്റ്റ് ആയിരിക്കണം, റിക്വസിഷൻ എസ് ഐയുടെ കയ്യിലായിരിക്കും എന്നായിരിക്കണം. അങ്ങനെ അല്ല എങ്കിൽ ഇഫ് ഈ നമുക്ക് ഡ്രങ്കണ്ണസിന് കൊണ്ടുവരുന്ന ഓൾമോസ്റ്റ് മിക്കവാറും 99.99% കേസുകളും അറസ്റ്റിലല്ല, കസ്റ്റഡിയിൽ എടുത്തു കൊണ്ടുവരുന്നതാണ്. എന്ന് മാത്രമല്ല റിക്വസിഷൻ പലപ്പോഴും എസ് എച്ച് ഒ, ഇപ്പൊ എസ് എച്ച് ഒ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ശരിയായിട്ട് എസ് എച്ച് ഒ ആണെങ്കിൽ ഇപ്പൊ എസ് ഐനും മേലെയാണ്, ഇൻസ്പെക്ടർ റാങ്കാണ്. പക്ഷെ ചിലപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ജി ഡി ചാർജ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതായിട്ട് കൃത്യമായിട്ട് എഴുതാതെ 4 SHO അതൊന്നും പറ്റില്ല, കാരണം അത് സ്പെസിഫിക് ആയിരിക്കും. അവിടെ എസ് ഐ ആണോ എസ് ഐയുടെ ആണെങ്കിൽ ഗ്രേഡ് എസ് ഐ ആയാലും മതി. ഇപ്പൊ ഇഷ്ടം പോലെ ഉണ്ട്, ഒരു കുറവില്ല, എല്ലാ സ്റ്റേഷനിലും എസ് ഐമാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അവരുടെ ഒപ്പോടുകൂടി അവരുടെ ഒപ്പില്ലാതെ എസ് ഐ സ്ഥലത്തില്ല കൊണ്ടുവന്നേക്കുന്നത്, റെഡ് കോൺസ്റ്റബിൾ അല്ലെ സോറി സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഒപ്പിട്ടിട്ട് അല്ലെങ്കിൽ 4 SI വെച്ചിട്ട് 4 SHO വെച്ചിട്ട് അണ്ടർ അറസ്റ്റും അല്ല, അറസ്റ്റ് ചെയ്ത ടൈമൊന്നും കാണിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ യു കനോട്ട് എക്സാമിൻ ദ പേഴ്സൺ വിത്തൗട്ട് ഗെറ്റിംഗ് ഹിസ് കൺസെന്റ്. കൺസെന്റ് ഇല്ലാതെ നമുക്ക് എക്സാമിൻ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവിടെ അങ്ങനെയാണെങ്കിൽ എന്നാ പോയിക്കോന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു വിടുകയാണോ വേണ്ടത്? അല്ല, അവിടെ ഈ ആളോട് യു ഷുഡ് ടെൽ ഹിം ഐ എം ഗോയിങ് ടു എക്സാമിൻ യു, ദിസ് ഇസ് ദി എക്സാമിനേഷൻ ആൻഡ് ദ പർപ്പസ് ഓഫ് എക്സാമിനേഷൻ ഇസ് ദാറ്റ് നിങ്ങൾ ഇങ്ങനെ ഒരു ഓഫൻസ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഇതിന്റെ ഇതിൽ നിങ്ങളെ പോലീസ് കൊണ്ടുവന്നിരിക്കുകയാണ് പരിശോധിക്കാൻ പോവാണ്. ഇത് നിങ്ങളെ പരിശോധനയ്ക്ക് നിങ്ങൾ സമ്മതിച്ചാൽ ഇന്ന ഇന്ന ബെനഫിറ്റ്സ് ഉണ്ട്, സമ്മതിച്ചില്ലെങ്കിൽ ഇന്ന ഇന്ന ദോഷങ്ങളുണ്ട്. അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ദെൻ ഹി ഷുഡ് ഗിവ് ഹിസ് കൺസെന്റ്. ദാറ്റ് കൺസെന്റ് ഷുഡ് ബി ഇൻഫോംഡ് റിട്ടേൺ കൺസെന്റ്. നമ്മൾ കോളം വിട്ടിട്ടുണ്ട്, അവിടെ എഴുതണം എങ്ങനെയാണ് ഇത് മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധന നടത്തുന്നതെന്നും എന്തിനു വേണ്ടിയാണെന്നും ഇതെല്ലാം എന്നെ ഡോക്ടർ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ ഇതിനോട് പൂർണ്ണമായി സമ്മതിക്കുന്നു എന്ന് പറഞ്ഞ് അയാൾ ഒപ്പിട്ടാൽ, അയാൾ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യാം, എക്സാമിനേഷൻ നടത്താം. അയാൾ പറ്റില്ല എന്ന് പറഞ്ഞാലോ? ദെൻ അവിടെയാണ് ഡോക്ടറുടെ ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റി വരുന്നത്. കാരണം വെൻ എ പേഴ്സൺ റെഫ്യൂസസ് കൺസെന്റ് ദെൻ ഡോക്ടർ വിൽ ഹാവ് ടു ഒബ്ടെയിൻ ഇൻഫോംഡ് റെഫ്യൂസൽ. അതായത് ഇതെങ്ങനെയാണ് നടത്തുന്നതെന്നും ഇതെന്തിനാണെന്നും നടത്തിയാനുള്ള ഗുണങ്ങളും നടത്തിയില്ലെങ്കിലുള്ള ബുദ്ധിമുട്ടുകളും ഇതെല്ലാം ഡോക്ടർ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടും എനിക്ക് ഈ പരിശോധനയ്ക്ക് സമ്മതമല്ല എന്ന് എഴുതുന്നു എഴുതി അയാളുടെ പേര് എഴുതി സൈൻ ചെയ്ത് അതിൻ്റെ അടിയിൽ പറ്റുമെങ്കിൽ ഒരു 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 ഇൻഡിപെൻഡന്റ് വിറ്റ്നസ് അല്ലെങ്കിൽ ആ ചാർജ് പോലീസുകാരനെ കൊണ്ടോ വിറ്റ്നസ് ആയിട്ട് ഇയാളുടെ ഇൻഫോംഡ് റെഫ്യൂസലിന് വിറ്റ്നസ് ആയിട്ട് സൈൻ ചെയ്യിക്കാം. ആൻഡ് യു ക്യാൻ ഇഷ്യൂ ദാറ്റ് സർട്ടിഫിക്കറ്റ്. അപ്പൊ അവിടെ 2001 ഇതേപോലെ ഇവിടെ ഒരു മീഡിയ റിപ്പോർട്ടറെ പോലീസ് പിടിച്ചു, സ്കൂട്ടർ ഓടിച്ച് അതിനെ വെള്ളം അടിച്ചിട്ട്. അപ്പൊ അയാള് ഞാൻ ഇത്ര കാലമായിട്ട് വെച്ചിട്ട് എന്നെ പോലീസുകാരാ പോലീസുകാരന്റെ എന്തോ കൊള്ളറിനെ പിടിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തർക്കമായി പ്രശ്നമായി. പ്രശ്നമായി കഴിഞ്ഞപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അത് കാഷ്വാലിറ്റിയിലെ കാഷ്വാലിറ്റി അമ്മ എന്നെ വിളിച്ചു ചോദിച്ചു ഇങ്ങനെ ഇയാൾ സമ്മതിക്കാൻ ഭയങ്കര ഇതുണ്ടാക്കുന്നുണ്ട്, എനിക്ക് എന്നെ പരിശോധിക്കാൻ എനിക്ക് സമ്മതമല്ല എന്ന് പറയുന്നു, അയാൾ സമ്മതിക്കില്ല എന്ന് പറയുന്നു. ഞാൻ ചോദിച്ചു അണ്ടർ അറസ്റ്റ് ആണോ? അല്ല, കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളൂ. ഒരു കാര്യം ചെയ്തു അയാളോട് ഒന്ന് എഴുതി തന്നോളാം പറയാ. അപ്പൊ അത് വളരെ നല്ലോണം പറയാ, ചേട്ടാ അത് എഴുതിയില്ലെങ്കിൽ എന്റെ കാര്യം ഇതാണ്, നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളെ ഞാൻ പരിശോധിക്കുന്നില്ല, പക്ഷെ നിങ്ങളൊന്ന് എഴുതിക്കോ, ഇതിനകത്തൊന്ന് എഴുതി തന്നാൽ മതി. അപ്പൊ ഇയാള് വലിയ നീട്ടി വലിച്ച അങ്ങ് എഴുതി കൊടുത്തു. കോടതി ചെന്നപ്പം കോടതി എന്ത് ചെയ്യുന്നതാണ്? അയാളെ ശിക്ഷിച്ചു. കാരണം അവിടെ ലീഗൽ പ്രിസംപ്ഷൻ എന്താ വെച്ചാൽ, സി എ മെഡിക്കൽ എക്സാമിനേഷൻ ടു ലുക്ക് ഫോർ ഡ്രങ്കൺനെസ് നീഡ് നോട്ട് പ്രൊവൈഡ് എ പോസിറ്റീവ് റിസൾട്ട് അൺലെസ് ദ പേഴ്സൺ ഹാസ് കൺസ്യൂംഡ് ആൾക്കഹോൾ. അയാൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന പോലെ ഒരു ഒരു ഇതിനകത്ത് നമുക്ക് കൺസ്യൂംഡ് എന്നുള്ള ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. കഴിച്ചിട്ടില്ലെങ്കിൽ അയാൾക്ക് ഒരിക്കലും അതിനകത്ത് ഒരു ഇത് വരാൻ സാധ്യതയില്ല. അപ്പൊ അത് നമ്മളത് അയാളെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ മദ്യപിച്ചിട്ടില്ല എങ്കിൽ ഒരിക്കലും ഇത് മദ്യപിച്ചിട്ടുണ്ടെന്നുള്ള ആ രീതിയിൽ അതിനുള്ള ലക്ഷണങ്ങൾ കാണിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കി
ഇത് മനസ്സിൽ സോ ഇറ്റ് മേ പ്രൂവ് ഹിസ് ഗിൽറ്റ് ആസ് വെൽ ആസ് ഹിസ് ഇന്നസെൻസ് ആൻഡ് ദ ലോ ഹാസ് പ്രൊവൈഡഡ് ഹിം വിത്ത് ആൻ ഓപ്പർച്യൂണിറ്റി ടു പ്രൂവ് ഹിസ് ഇന്നസെൻസ് ആസ് വെൽ വിച്ച് ഹി ഡിനൈഡ് ആൻഡ് ദ റീസണബിൾ പ്രിസംപ്ഷൻ ഇസ് ദാറ്റ് ഹി ഹാസ് കൺസ്യൂംഡ് ആൾക്കോൾ ഹിസ് ഗിൽറ്റി അത് വെച്ചിട്ട് ശിക്ഷിക്കും ഉറപ്പാണ് അപ്പൊ അവിടെ ഈ റിഡ് എടുക്കാതിരുന്നാൽ ദെൻ ദ ഡോക്ടർ ബിക്കംസ് ലയബിൾ അവിടെ ഇൻഫോംഡ് റെഫ്യൂസൽ എടുക്കാതിരുന്നാൽ അത് ഡോക്ടറുടെ ലാപ്സ് ആണ് not that person's labs allengi vera police indeyo allengi adinde illa avade exclusively that becomes the labs of the doctor adu kondu thanne informed consent inu informed refusal um adu nannayittu arinjirikkanam pinne date and time of arrest date and time of examination idakke endina annu cheynal ee delaying idu ideally within 1 hour examination nadathichollano nanu delay cheyan padilla nanu kayyunnu adine oru palaye oru circular undu pakshe idanengilum namukku കാൽക്കുലേഷനിൽ ഇത് എടുക്കാൻ പറ്റും ഇനി ഐഡന്റിഫിക്കേഷൻ മാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞു പിന്നെ ഹിസ്റ്ററി ചോദിക്കുമ്പോൾ റിലവന്റ് ടു കൺസംപ്ഷൻ ഓഫ് ആൾക്കഹോൾ അത് ചോദിക്കണം റിലവന്റ് ടു ഇൽനെസ് ഇനി അടുത്തത് ഇത് അഗൈൻ ടെക്സ്റ്റ് ബുക്കുകളിൽ ഒന്നും പറയാത്ത ഒരു സംഭവമാണ് അതായത് ആക്ച്വലി ഇപ്പോഴും പല നമ്മുടെ മെഡിക്കൽ കോളേജിലും പല മെഡിക്കൽ കോളേജിലും പഠിപ്പിക്കുന്ന ഫോർമാറ്റിൽ ഈ കോളം ഇല്ല സ്മെൽ ഓഫ് ആൾക്കഹോൾ ഇൻ ബ്രത്ത് ഈ സംഗതി കൃത്യമായിട്ട് എന്താണെന്ന് അറിഞ്ഞാൽ കോടതിയിൽ ഇതായിട്ടുള്ള ചോദ്യങ്ങൾക്ക് എല്ലാം ആൻസർ ചെയ്യാൻ പറ്റും പലപ്പോഴും കോടതി ചെല്ലുമ്പോൾ ചോദിക്കുക ഡോക്ടറെ ടോണിക് കുടിച്ചിരുന്നു അതിൽ കുറച്ച് ആൾക്കഹോൾ ഉണ്ട് അരിഷ്ടം കുടിച്ചിരുന്നു അതിൽ കുറച്ച് ആൾക്കഹോൾ ഉണ്ട് അപ്പൊ ഞാൻ പറയും ഐ ഹാവ് നോട്ടീസ്ഡ് സ്മെൽ ഓഫ് ആൾക്കഹോൾ ഇൻ ഹിസ് ബ്രത്ത് അത് എങ്ങനെയാ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ആൾക്കഹോൾ കഴിച്ച് ദാറ്റ് ആൾക്കഹോൾ വാസ് അബ്സോർബ്ഡ് ഫ്രം ദി സ്റ്റൊമക് ആൻഡ് ദാറ്റ് വാസ് ടേക്കൺ ത്രൂ ദ ബ്ലഡ് സ്ട്രീം ടു ദി ലങ്സ് എന്നിട്ട് ലങ്സിൽ നിന്ന് ഇത് എക്സെയിൽഡ് എയറിൽ കൂടി പുറത്തേക്ക് വന്നത് അതിനാണ് സ്മെൽ ഓഫ് ആൾക്കഹോൾ ഇൻ ബ്രത്ത് എന്ന് പറയുന്നത് അത് വരേണ്ട രീതിയിൽ അയാൾ അരിഷ്ടം കുടിച്ചിട്ടുണ്ടെങ്കിൽ ഹി ഹാസ് കൺസ്യൂംഡ് അരിഷ്ടം ഫോർ ദി പർപ്പസ് ഓഫ് ഇൻടോക്സിക്കേഷൻ നോട്ട് ഫോർ മെഡിസിനൽ പർപ്പസ് അപ്പൊ അരിഷ്ടം കുടിച്ചാലും പൂസാവ അത് അയാൾ മദ്യപിച്ചിരിക്കുന്നത് ഇൻടോക്സിക്കേഷൻ സെൽഫ് ഇൻടോക്സിക്കേഷന് വേണ്ടിയിട്ടാണ് അപ്പൊ അത് ആ സ്മെൽ ഓഫ് ആൾക്കഹോൾ ഇൻ ബ്രത്ത് ശരിക്ക് പറഞ്ഞാൽ ഓൺലി ഫൈൻഡിങ് അതായത് നമ്മൾ കൺസ്യൂംഡ് ആൾക്കഹോൾ എന്നുള്ളതിന് നമ്മൾ ബ്ലഡ് എക്സാമിനേഷനിൽ കിട്ടുന്നതൊക്കെ വേറെ പക്ഷെ ഓൺലി ഒരു ഒരു പോസിറ്റീവ് ഫൈൻഡിങ് എന്ന് പറയുന്നത് ഇതാണ് ആൻഡ് ഹൗ ടു ലുക്ക് ഫോർ ഇറ്റ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പലപ്പോഴും ഇപ്പോഴും പറയും ഊത് എന്നിട്ട് ഊതിയിട്ട് അതിൽ സ്മെൽ ചെയ്ത് നോക്കും ചെയ്യാൻ പാടില്ല അത് സ്വിച്ച് ഓഫ് ദ സീലിംഗ് ഫാൻ എയർ കറൻസ് ഒന്നും ഇല്ലാതിരിക്കുക അയാൾ അവിടെ ഇരുത്തുക അറ്റ്ലീസ്റ്റ് ഹിസ് ഫേസ് ഷുഡ് ബി അറ്റ്ലീസ്റ്റ് 30 centimeters അവേ ഫ്രം ദാറ്റ് ഓഫ് ദി എക്സാമിനർ അയാൾ അവിടെ ഇരുന്നിട്ട് യു ടോക്ക് ടു ഹിം നമ്മൾ ഒരു ഒരു ബസ്സിൽ ഒരു അല്ലെങ്കിൽ ഒരു മുറിയിൽ ഇരിക്കുമ്പോൾ ഒരു ഹാളിൽ ഒരു മൂലക്ക് ഇരുന്നാല് ഒരു കള്ളുടിയും കയറി അവിടെ നിന്ന് ഒരു 10 minutes സംസാരിച്ചാൽ നമുക്ക് ചിലപ്പോൾ ഈ അറ്റത്തിരിക്കും നമുക്ക് സ്മെല്ല് കിട്ടും സോ ഇറ്റ് ഈസ് ദ സ്മെൽ ഓഫ് ആൾക്കഹോൾ ദാറ്റ് പെർക്ലേറ്റ്സ് ത്രൂ ദ എയർ ആൻഡ് ബിക്കംസ് അപ്രീഷിയബിൾ ടു ദി എക്സാമിനർ അറ്റ് എ മിനിമം ഡിസ്റ്റൻസ് ഓഫ് 30 centimeters അത് സാധാരണ നമുക്ക് ഇങ്ങനെ വെറുതെ ഇരുന്ന് സംസാരിച്ചാൽ തന്നെ കിട്ടുന്നതാണ് ആൻഡ് ഫോർ ഇറ്റ് ടു ബി പെർസിസ്റ്റന്റ് സ്മെൽ ഓഫ് ആൾക്കഹോൾ ഇൻ ബ്രത്ത് ഇറ്റ് ഷുഡ് ബി പ്രസന്റ് അറ്റ് ദ ബിഗിനിങ് ഓഫ് ദി എക്സാമിനേഷൻ ആൻഡ് അറ്റ് ദി എൻഡ് ഓഫ് ദി എക്സാമിനേഷൻ ഇതാണ് നമ്മൾ ഇതായിട്ട് അറിയേണ്ട കാര്യം അപ്പോൾ അതുണ്ടെങ്കിൽ പിന്നെ അത് കഴിഞ്ഞാൽ ബാക്കി ഉള്ളതെല്ലാം ഇയാളുടെ ജനറൽ അപ്പിയറൻസ് അതെല്ലാം പറയുന്നുണ്ട് ഈ ഹയർ ഫങ്ഷൻസ് ഇൻവോൾവ്മെന്റ് ആണ് മെമ്മറി അതേപോലുള്ള അല്ലെ ഏതെങ്കിലും ന്യൂറോളജിക്കൽ ഫൈൻഡിങ്സ് എന്തെങ്കിലും ഇതുണ്ടോ എന്നുള്ളത് അപ്പോ ഇതെല്ലാം നോക്കിയിട്ട് ഇഫ് സ്മെൽ ഓഫ് ആൾക്കഹോൾ ഈസ് പ്രസന്റ് ഇൻ ബ്രത്ത് പക്ഷെ ഹയർ ഫങ്ഷൻ ഇൻവോൾവ്മെന്റ് ഒന്നുമില്ല അങ്ങനെയാണെങ്കിൽ ഒപ്പീനിയൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഹി ഹാസ് കൺസ്യൂംഡ് ആൾക്കഹോൾ ബട്ട് നോട്ട് അണ്ടർ ദ ഇൻഫ്ലുവൻസ് ഓഫ് ആൾക്കഹോൾ ഇനി അയാള് സ്മെൽ ഓഫ് ആൾക്കഹോൾ പ്രസന്റ് ആണ് കുറച്ച് ഹയർ ഫങ്ഷൻ ഇൻവോൾവ്മെന്റ് അയാളുടെ ഗേറ്റ് അൺസ്റ്റഡി ഗേറ്റ് അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് അങ്ങനത്തെ ഫൈൻഡിങ്സ് കിട്ടുന്നുണ്ടെങ്കിൽ ദെൻ ഒപ്പീനിയൻ ദാറ്റ് ഹി ഹാസ് കൺസ്യൂംഡ് ആൾക്കഹോൾ ആൻഡ് ഇസ് അണ്ടർ ഇറ്റ്സ് ഇൻഫ്ലുവൻസ് ക്യാൻ ബി ഗിവൺ പ്രൊവൈഡഡ് ദ മെഡിക്കൽ ഓഫീസർ ക്യാൻ റൂൾ ഔട്ട് അതർ causes which may produce such neurological findings adu valare important aanu karena again adaan oral consumed under the influence nu parayunnundengil aa neurological findings adu vera asugathinte bhagam onnum alla annulladu namukku pattuna or examination il nammal or physical examination or preliminary aa adile thanne madi adile rule out cheyan pattala
അതാണ് അതിന്റെ ഇത്. പിന്നെ പൾസ് ബി പി അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നോക്കണം. അപ്പൊ ഈ ഒപ്പീനിയൻ ഇത് വരുന്നു. ഇനി സപ്പോസ് സ്മെൽ ഓഫ് ആൾക്കഹോൾ ഇല്ല, അങ്ങനെയാണെങ്കിൽ മുമ്പേ പറയുക എന്താ വെച്ചാൽ നോട്ട് കൺസ്യൂംഡ് കൊടുത്തോളാനാണ് പറയുക. പക്ഷെ ഇപ്പൊ പറയുന്നത് ബെറ്റർ പ്രിസർവ് ദ ബ്ലഡ് സാമ്പിൾ ആൻഡ് ഗിവ് ദ ഒപ്പീനിയൻ ദാറ്റ് റിസർവ്ഡ് പെൻഡിങ് കെമിക്കൽ എക്സാമിനേഷൻ റിപ്പോർട്ട്. അതയച്ചിട്ട് കാരണം എന്താ അറിയോ, പലയിടത്തും അങ്ങനത്തെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. ഈ ആളെ കൊണ്ടുവന്ന് നമ്മൾ ഇയാൾ മദ്യപിച്ചിട്ടില്ല എന്നൊരു സർട്ടിഫിക്കറ്റ് കൊടുത്താൽ അയാളുടെ നാച്ചുറൽ റെസ്പോൺസ് വെച്ചാൽ അയാൾ ഇമ്മീഡിയറ്റ്ലി ആ പോലീസുകാരനെ കോടതി കയറ്റും, അവരുടെ പേരിൽ കേസ് വരും. അപ്പൊ അവർക്ക് ആ അപകടം നന്നായിട്ട് അറിയാം. അവര് പോടെ വഴിക്ക് എവിടെന്നെങ്കിലും ബലമായിട്ട് കുറെ കുത്തി കുടിപ്പിച്ച് നേരെ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി വേറൊരു സ്ഥലത്ത് നിന്ന് ഒരു റിപ്പോർട്ട് വാങ്ങിക്കും കൺസ്യൂംഡ് ആൾക്കഹോൾ എന്നുള്ളത്. ഇയാൾ എന്തൊക്കെ പറഞ്ഞാലും ഇതുമില്ല. പിന്നെ ഇയാളെ കൊണ്ട് വായ തുറപ്പിക്കാതിരിക്കാനുള്ളതൊക്കെ ചിലപ്പോൾ അടിയിടിയിലൊക്കെ അവസാനിപ്പിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് പലപ്പോഴും അവസാനം വരുമ്പോൾ ഡോക്ടർ പ്രതിയാവും ആദ്യം കൊടുത്തത്, ഫേവർ ചെയ്യാം. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോ സ്മെൽ ഓഫ് ആൾക്കഹോൾ ഇല്ല എങ്കിൽ ബെറ്റർ ടു പ്രിസർവ് ബ്ലഡ് എന്നിട്ട് അത് സെൻഡ് ഫോർ കെമിക്കൽ അനാലിസിസ്. അത് കഴിഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുത്താൽ മതി, തിരക്കൊന്നുമില്ല, നമുക്ക് ഇതായിട്ട് പറയാം. പിന്നെ അതിൽ വരികയാണെങ്കിൽ അതിൽ നെഗറ്റീവ് വന്നാൽ ഡെഫിനറ്റ് ആയിട്ടും നോട്ട് കൺസ്യൂംഡ് എന്നുള്ളത് കൊടുക്കാം. ഇനി വെദർ ടു പ്രിസർവ് ബ്ലഡ് ഇൻ ഓൾ കേസസ്, അതാണ് വേറൊരു വലിയ ചോദ്യം. അവിടെ നമ്മൾ ഇതിന്റെ നിയമം എന്താന്ന് നോക്കണം. ആ നിയമം പറയുന്നത് ഇപ്പം 185 മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം അതിന്റെ ആ സെക്ഷൻ പ്രകാരമാണ് നമ്മൾ ഈ ഡ്രങ്കൻ ഡ്രൈവിങ്ങിന് ഇത് വരുന്നത്. അതിൽ പറയുന്നത് വെച്ചാൽ ദർ ഷുഡ് ബി പ്രസൻസ് ഓഫ് ആൾക്കഹോൾ ഇൻ ദ ബ്ലഡ് ഓഫ് ദി സസ്പെക്ട് ഇൻ എ ക്വാണ്ടിറ്റി ഇൻ എക്സസ് ഓഫ് 30 mg/L. അപ്പൊ അവിടെ ഒരു കട്ട് ഓഫ് വാല്യൂ ഉണ്ട്, 30 mg/L കൂടുതൽ ഉണ്ടാകണം. അത് അവര് പലപ്പോഴും ഈ ഇതൊക്കെ വെച്ചിട്ടാണ് പറയുക, നമ്മുടെ എന്താ പറയുക, ആൽക്കോമീറ്ററും ആ സാധനം ബ്രത്ത് അനലൈസറും ഒക്കെ സംഗതി വെച്ചിട്ട് അത് അങ്ങനെയാണ് സ്റ്റാറ്റ്യൂട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഇതാണ്. പക്ഷെ അതിന്റെ ഒരു പ്രശ്നം എന്താ അറിയോ, അതൊരു പ്രോപ്പർ മെഡിക്കോ ലീഗൽ എക്സാം ശിക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ശിക്ഷ കിട്ടണം എന്നുള്ള രീതിയിൽ കൺഫേം, അല്ലെങ്കിൽ ശിക്ഷ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഐഡിയലി ഒരു മെഡിക്കൽ എക്സാമിനേഷൻ വിത്ത് ബ്ലഡ് എക്സാമിനേഷൻ, അതാണ് ഏറ്റവും ഐഡിയൽ സംഭവം. കാരണം മറ്റതിപ്പോ അടുത്ത് നിന്ന് വെറുതെ ഒരാൾ ഊതി കൊടുത്താൽ മതി, അത് വാല്യൂവും കാണിക്കും ഇതും വരും, ആ പ്രസൻസ് ആ ടൈമിൽ അവിടെ ഉണ്ട് തന്നെ. ഇതിൽ അതല്ല, ഇതിൽ ഡോക്ടർ ഐഡന്റിഫിക്കേഷൻ മാർക്ക് അടക്കം എഴുതി പ്രോപ്പറായിട്ട് എക്സാമിൻ ചെയ്തിട്ട് കൊടുക്കുന്ന റിപ്പോർട്ടാണ്. അപ്പൊ ലീഗലി സസ്റ്റൈനബിൾ ആയിട്ടുള്ളത് കൂടുതലും നമ്മളുടെ ഈ ഡ്രങ്കൻഡ് സർട്ടിഫിക്കറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഡ്രങ്കൺ ഡ്രൈവിംഗ് കേസസ് ആണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് യു ഷുഡ് പ്രിസർവ് ബ്ലഡ് ആൻഡ് ഇഫ് അവൈലബിൾ യൂറിൻ. പക്ഷെ യൂറിൻ കളക്ട് ചെയ്യുമ്പോൾ ഓൾവേസ് അത് എന്താ പറയണേ അണ്ടർ സൂപ്പർവിഷൻ ആയിരിക്കണം. കാരണം നമ്മളുടെ ഇവിടെ അപ്പോഴേ തന്നെ അറിയാം, അതായത് ഒരിക്കല് ഒരു റേപ്പ് കേസിലെ പ്രതിനെ, റേപ്പ് കേസല്ല ആക്ച്വലി അത്, എന്താ വെച്ചാൽ ഇമോറൽ ട്രാഫിക് ഐടി ആക്ട് പ്രകാരം പിടിച്ചതാ. പ്രതിനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴേക്കും പോലീസുകാരൻ പറഞ്ഞു അയാളുടെ ഈ ഇതെടുക്കുന്നതിന് മുമ്പേ പോലീസ് ഇയാൾ പറഞ്ഞു ഒന്ന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ അയാൾ ബാത്റൂമിൽ പോയിട്ട് വന്നപ്പോ, അല്ല ബാത്റൂമിൽ പോയില്ല സോറി, അതിന് മുമ്പേ ഇയാള് നമ്മൾ സ്വാബ് എടുക്കുമ്പോഴയാൾ പറയാ കിട്ടില്ല, ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴ് അത് പോലീസുകാർ പറഞ്ഞു അപ്പോഴേ തന്നെ ഈ പെനൽ റീജിയൺ ഒക്കെ ശരിക്കും യൂറിൻ കൊണ്ട് തന്നെ അങ്ങ് വാഷ് ചെയ്ത് കളഞ്ഞേക്കാൻ പറഞ്ഞു, കാരണം നമുക്ക് വജയലിപ്പത്തിലെ സെൽസ് കിട്ടാതിരിക്കാൻ വേണ്ടിട്ട്. അപ്പൊ അങ്ങനെ ആ രീതിയിൽ അഡ്വൈസ് കിട്ടാൻ സാധ്യതയുള്ള ഇതാണ്. യൂറിന് പകരം ടാപ്പ് വാട്ടർ എടുത്ത് കൊടുത്തേക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ബ്ലഡില് ഹൈ ലെവല്, യൂറിനില് സീറോ. ഇത് സംഭവിക്കുന്നുള്ളതുകൊണ്ടാണ് യൂറിൻ കളക്ട് ചെയ്യുന്നത്. വാട്ട് ഷുഡ് ബി യൂസ്ഡ് ആസ് ദ പ്രിസർവേറ്റീവ്? സോഡിയം ഫ്ലൂറൈഡ് ഷുഡ് ബി യൂസ്ഡ് ആസ് ദ പ്രിസർവേറ്റീവ്. ഒരു പിഞ്ച് ഓഫ് സോഡിയം ഫ്ലൂറൈഡ് ഇട്ടാൽ മതി, അതാണ് അതിന്റെ ഏറ്റവും പറയാൻ നല്ല കണക്ക്. 5 mg, 10 mg എന്നൊക്കെ പറയുന്നതിൽ നല്ലത് ഒരു ഒരു 5 ml ബ്ലഡിൽ ഒരു ജസ്റ്റ് പിഞ്ച് ഓഫ് സോഡിയം ഫ്ലൂറൈഡ് ധാരാളമാണ്. അപ്പൊ അത് ഇട്ടിട്ട് ശരിക്കും ഷെയ്ക്ക് ചെയ്ത് പ്രോപ്പറായിട്ട് ലേബിൾ ചെയ്ത് സീൽ ചെയ്ത് നെവർ ഹാൻഡ് ഓവർ എനിത്തിങ് വിത്തൗട്ട് സീലിംഗ്, വിത്തൗട്ട് പ്രോപ്പർ പാക്കിംഗ് ലേബലിംഗ് ആൻഡ് സീലിംഗ്. അത് നിർബന്ധമായിട്ടുള്ളതാണ്. അതിലേക്കൊക്കെ പോയാൽ ഒരുപാട് ടൈം എടുക്കും. അപ്പൊ ഇതിലെ ഇനി വേറൊരു വലിയ ചോദ്യം, സാധാരണഗതിയിൽ ഡ്രങ്കൺ ഡിസോർഡർലി ബിഹേവിയർ അമംഗ് പബ്ലിക് അതായിട്ട് കൊണ്ടുവരും. ഇപ്പോ നമ്മൾ സെക്ഷൻ 118A പ്രകാരം, പണ്ട് സെക്ഷൻ 51 ആയിരുന്നു, ഇപ്പൊ കേരള പോലീസ് ആക്ട് സെക്ഷൻ 118A പ്രകാരം അവർ ബഹളം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ എക്സാമിൻ ചെയ്തിട്ട് അതിൽ ബ്ലഡ് എടുക്കുന്നത് മാൻഡേറ്ററി ആണോ എന്നൊരു ഒരു ഒരു ചോദ്യമുണ്ട്. സത്യത്തില് ഓഫ്കോഴ്സ് യു ക്യാൻ പ്രിസർവ് എപ്പോഴും, നമ്മൾ എടുക്കുന്നത് ഇപ്പോഴത്തെ കാലത്ത് നല്ലത് എടുക്കുന്നത് തന്നെയാണ്. പക്ഷേ
സയന്റിഫിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് ലെവൽ നീഡ് നോട്ട് കോറിലേറ്റ് വിത്ത് ദി ലെവൽ ഓഫ് ഇൻടോക്സിക്കേഷൻ. കാരണം ഈ നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് ഒരിക്കൽ, ഈ ബിവറേജിന്റെ ഷോപ്പ് അങ്ങ് തുറക്കാൻ അയാൾ ആ ഗേറ്റിന്റെ ചങ്ങലം മാറ്റിയിട്ട് ഒരു ഒറ്റ ഓട്ടോ ആണ്. കാരണം ഈ തള്ളി കയറുന്നവന്മാരെല്ലാം കൂടി ചില ഹോട്ടലിന്റെ രാവിലെ 5 മണിക്ക് ബാറില് സൈഡിൽ കൂടി കച്ചവടത്തിന് ഇത് ചെന്നാലേ കൈവറയിൽ നിൽക്കുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, ക്രോണിക്കായിട്ട് ആൾക്കോൾ കഴിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു 300 എന്താ പറയുക മില്ലിഗ്രാം പെർസെന്റേജ് ഒക്കെ ഉണ്ടെങ്കിലും അവര് നല്ല ക്ലീൻ സ്റ്റഡി ഗേറ്റ് ആയിരിക്കും. അപ്പോഴായിരിക്കും അവർ ഭംഗിയായിട്ട് നല്ല ഹാൻഡ് റൈറ്റിംഗിൽ എഴുതുക ഇതെല്ലാം ചെയ്തു. അപ്പൊ നമ്മുടെ എല്ലാ ടെസ്റ്റും നെഗറ്റീവ് ആകുക അവർക്ക് കുറെ ചെല്ലുമ്പോഴായിരിക്കും. സോ ഇറ്റ് നീഡ് നോട്ട് കോർ. ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ഒരു പെഗ് കഴിക്കുന്ന ചിലപ്പം ഈ എന്താ പറയുക കള്ളുപിടിച്ച കുരങ്ങിനെ പോലെ എന്ന് പറഞ്ഞ പോലെ എല്ലാം കാണിച്ചെന്നും വരും. ചിലപ്പോൾ ചില കുട്ടികളും അതേപോലെ അങ്ങനെയൊക്കെ ചില സമയത്തുണ്ടാവും. അപ്പൊ ഇറ്റ് നീഡ് നോട്ട് കോറിലേറ്റ് വിത്ത് ദി ബ്ലഡ് ആൾക്കോൾ ലെവൽ. പക്ഷെ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി നമുക്ക് വേണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഒരു ഐഡിയൽ എന്നുള്ള നിലയ്ക്ക് എല്ലാത്തിലും പ്രിസർവ് ചെയ്യുന്ന ഒരു ഇത് ചെയ്യാം. കൊണ്ടുവരുന്ന സകല ഡ്രങ്കണ്ടസിനും ബ്ലഡ് എടുക്കാൻ തുടങ്ങി കഴിഞ്ഞാല് കാഷ്വാലിറ്റിയിലെ പണി നടക്കില്ല. അപ്പൊ കുറച്ച് പ്രാക്ടിക്കൽ ആവുക എല്ലാത്തിനും. എന്തായാലും മാൻഡേറ്ററി അല്ല, എടുത്തില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ആരും ഇതിയായിരിക്കും. പക്ഷെ ഒപ്പീനിയൻ കൊടുക്കുമ്പോൾ ഈ ഞാൻ കണ്ടിരിക്കുന്ന ഒരു സംഭവം എന്താ വെച്ചാൽ 99.99% ഒപ്പീനിയനും കൺസ്യൂംഡ് നോട്ട് അണ്ടർ ദ ഇൻഫ്ലുവൻസ്. കൺസ്യൂംഡ് നോട്ട് അണ്ടർ ദ ഇൻഫ്ലുവൻസ്, ഇതാണ് സ്ഥിരമായിട്ടുള്ള ഒപ്പീനിയൻ. അപ്പൊ അത് അതിന് പണ്ട് ഒരു ചെറിയൊരു കഥയെ കൂടി പറഞ്ഞിട്ട് നിർത്താം. അതായത് പൊന്നാനിയിലുണ്ടായ സംഭവം, ഒരു തോമാച്ചൻ അവിടെ സി എ ആയിട്ട് ഇരിക്കുന്ന കാലത്ത്, അയാൾ റിട്ടയർ ചെയ്തൊക്കെ ഇപ്പൊ ഒരുപാട് കാലമായി, 10-70 വയസ്സിന് മേലെ ഉണ്ടാവും. അപ്പൊ ഒരുത്തൻ കള്ള് കുടിച്ചിട്ട് ഭയങ്കര ബഹളം, കടപ്പുറത്തുള്ള ഈ നല്ല ഹെൽത്തി, അന്നൊക്കെ യമഹ എഞ്ചിൻ ഒന്നും വരാത്ത കാലമാണ്. അപ്പൊ ഇവരുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ തുഴഞ്ഞു തുഴഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അയാൾ കള്ള് കുടിച്ച് ഒരു ബോധമില്ലാതെ അവിടെ കിടന്ന് കോലാഹലം ഉണ്ടാക്കുക. അങ്ങനെ ഒരു SI-യും 5-6 പോലീസുകാരും കൂടി ചെന്ന് ഇയാളെ പിടിച്ച് ഒരു കണക്കിന് 5-8 പേര് കൂടിയിട്ടാണ് കേട്ടിട്ട് ഒതുക്കി കൊണ്ടുവരുന്നത്. ഡ്രങ്കണ്ണസിന് കൊണ്ടുവരുന്നു, താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു, നേരെ ഡ്രങ്കണ്ണസിന് കൊടുത്തു. ഡോക്ടർ പതിവ് പോലെ ഇതെല്ലാം എഴുതി. അപ്പൊ ഈ ഇയാളെ പിടിക്കുന്നതിൻ്റെ ഇടക്ക് കുറെ പോലീസുകാർക്ക് പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഇടക്ക് ഡോക്ടർ എഴുതി കൊടുത്തു, കൺസ്യൂം നോട്ട് അണ്ടർ ദ ഇൻഫ്ലുവൻസ്, പതിവ് പോലെ ഉള്ളത്. അപ്പൊ ഈ പോലീസുകാർ പറഞ്ഞു, സാറേ ഇയാൾ അതല്ല, ഭയങ്കര പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇല്ലില്ല, ഞാൻ എഴുതിയതിന് മാറ്റില്ല, അത് കൊടുത്താണ്, അതിന് അത് അത് അതേ ഉള്ളൂ, അത് മാറ്റി. ഇവൻ അവിടെ ഡോക്ടറെ തെറി വിളിക്കേണ്ട, എല്ലാവരെയും ചീത്ത വിളിക്കുന്നുണ്ട്. അപ്പൊ പുറത്തിറങ്ങി അന്ന് മൊബൈലിൽ ഇല്ലല്ലോ, ഉദാഹരണം ഫോൺ ബൂത്തിൽ നിന്ന് SI CA-നെ വിളിച്ചു, സാറേ ഇങ്ങനെയാ ചെയ്യുന്നത്, ഡോക്ടർ പറഞ്ഞത് നോട്ട് അണ്ടർ ദ ഇൻഫ്ലുവൻസ് ആണ്, മറ്റത് തരില്ല എന്നാ പറഞ്ഞു. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, അയാൾ നോട്ട് അണ്ടർ ഇൻഫ്ലുവൻസ് ഇല്ലേ, അയാളെ നേരെ ജീപ്പ് നേരെ അകത്തേക്ക് കയറ്റിട്ട് ആ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ അയാൾ ഇറക്കി വിട്ട് നിങ്ങൾ പോരാൻ പറഞ്ഞു. അങ്ങനെ അയാളെ ജീ ഹോസ്പിറ്റലിന്റെ പൊന്നാനി ഹോസ്പിറ്റലിൽ അകത്തേക്ക് ഇറക്കി വിട്ടിട്ട് അവര് പോലീസുകാരൊക്കെ പോയി. പിന്നത്തെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കുക. അയാള് വാടി കയറി കാട്ടാന കരിമ്പിന്തോട്ടത്തിൽ കയറിയ പോലുള്ള അവസ്ഥയിലായി. അവസാനം സിസ്റ്റർമാരെ ഒരു വഴിക്ക് ഓടുന്നു, ഡോക്ടർ വേറെ വഴിക്ക് ഓടുന്നു, പേഷ്യൻസ് ഓടുന്നു, ആകെ കോലാഹലം. അവസാനം ഒരു 10-15 മിനിറ്റിനുള്ളില് തിരുവനന്തപുരത്ത് നിന്ന് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഡൽഹിയിൽ നിന്ന് MP ഓഫീസിൽ നിന്നും ഒക്കെ വിളി വന്നെന്നാ പറയുന്നത്. അപ്പം രണ്ടാമത് എന്ന് പോലീസ് എന്ന് ഇയാളെ പിടിച്ച് ഒതുക്കി കൊണ്ടുവന്നപ്പം ഡോക്ടർ കൃത്യമായിട്ട് അണ്ടർ ദ ഇൻഫ്ലുവൻസ്, കാരണം ഡോക്ടറെ ആദ്യം ഓടിച്ച് റൂമിൻ്റെ അകത്ത് കയറ്റിയത് ഇയാൾ ഈ കള്ളുപിടിച്ചുള്ള ആണ്. അപ്പൊ നമ്മൾ അവിടെ അഡോപ്റ്റ് ചെയ്യേണ്ട പോളിസി, നമ്മൾ സിൻസിയർ ആയിട്ട് ഉള്ളത് എഴുതുക, കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്യുക, കൃത്യമായിട്ട് എക്സാമിൻ ചെയ്യുക, കൃത്യമായ ഒപ്പീനിയൻ കൊടുക്കുക. നമ്മുടെ ഫൈൻഡിങ്സ് കൃത്യമാണെങ്കിൽ നമുക്ക് ഏത് കോടതിയിലും നമുക്ക് സബ്സ്റ്റാൻഷ്യൽ ചെയ്യുക, ആൻഡ് യു വിൽ ബി ഡൂയിങ് ഓൺലി ജസ്റ്റിസ്. പിന്നെ ഞാൻ ടൈം ഇങ്ങനെ പറയാനുള്ള ടൈമിൽ കുറച്ച് ഇതിലായി, ഇപ്പൊ തന്നെ ഓൾറെഡി നമ്മളുടെ പറഞ്ഞ ടൈമിന്റെ അകത്ത് എത്തി. ഒരു ചെറിയൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും പലയിടത്തുനിന്നും ഈ ഇത്, അതായത് സാമ്പിൾസ് എടുത്ത് കൊടുക്കുമ്പോഴും അത് മര്യാദക്ക് സീൽ ചെയ്യാതെ കൊടുക്കുന്നുണ്ട്. അതിന്റെ അപകടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ല ഇങ്ങനെ ബ്ലഡ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിനെയാണ്, ഇന്നത്തെ കാലം ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. അന്ന് അത് കുഴപ്പമില്ല, കാരണം മാക്സിമം ഗ്രൂപ്പേ ഉള്ളൂ. സോ ബയോളജിക്കൽ സാമ്പിൾസിന് അങ്ങനെ ഒരു ഇതുണ്ട്. ഏറ്റവും വലിയ അക്രമമോ അന്യായമോ അധർമ്മോ നടക്കാനുള്ള വഴിക്ക് നമ്മളുടെ ഒരു ചെറിയ അശ്രദ്ധ മതി. അതുകൊണ്ട് തന്നെ വെനെവർ യു ഹാൻഡ് ഓവർ ബയോളജിക്കൽ മെറ്റീരിയൽസ് ടു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സിനായാലും ആർക്കായാലും, ഇറ്റ് ഷുഡ് ബി പ്രോപ്പർലി പാക്ഡ്, ലേബിൾഡ് ആൻഡ് സീൽഡ്. അരക്കിന്റെ സീല് എല്ലാ ഹോസ്പിറ്റലുകളിലും PHCയിലും
ഒരു മെറ്റാലിക് സീൽ ഉണ്ടാക്കി വെക്കണം അതിലെ ആ പിഎച്ച്സിയുടെ ഇതാണെങ്കിൽ അത് നിങ്ങൾ ഇപ്പൊ കൊടുത്തു ഇപ്പൊ പിഎച്ച്സി എന്താ പറയുക പിഎച്ച്സി പെരുവെമ്പ് എന്നാണെങ്കിൽ പിഎച്ച്സിപി എന്നാക്കിയിട്ട് അത് മതി വെറുതെ ആ ഇത് മതി പക്ഷെ അത് അവിടത്തെ ആണെന്ന് നാളെ കോടതിയിൽ വരുമ്പോ അതിന്റെ ഇത് നോക്കിയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതുണ്ടാക്കി വെക്കണം. ഇതാണ് എനിക്ക് തോന്നുന്നു ഞാൻ സത്യത്തിൽ എനിക്ക് പറയേണ്ടതിന്റെ ഒരു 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 10% പോലും പറയാൻ പറ്റിയിട്ടില്ല. സമയം ഇത് മതിയാവില്ല കാരണം ഓരോന്നില്ല കാരണം വലിയൊരു ഏരിയ കാരണം റേപ്പ് വിക്ടിം എക്സാമിനേഷൻ ഒക്കെ വലിയൊരു ഏരിയ കിടക്കുന്നുണ്ട്. സമയം ഉണ്ടെങ്കിൽ ഞാൻ വില്ലിംഗ് ആണ് സംശയങ്ങൾ ഇതാണെങ്കിലും ചോദിക്കാം എന്തായാലും. എനിവേ താങ്ക് യു ഫോർ ദ പേഷ്യന്റ് ലിസണിംഗ് വൺസ് അഗൈൻ. ഞാൻ എന്നെ അഡ്മിറ്റ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. സാറിന്റെ ക്ലാസ് എല്ലാ പ്രാവശ്യത്തെയും പോലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇവിടെ നമ്മൾ കേട്ടിരുന്നവരെല്ലാം പറയുന്നുണ്ടായിരുന്നു ഇത് എല്ലാ ബാച്ചിനും കൊടുക്കാൻ പറ്റണം, മാത്രമല്ല കുറച്ചുകൂടെ സംശയങ്ങള്